അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله الحمد لله الذي لم يلد ولم يولد ولم يكن له كفوا أحد. حسبنا الله ونعم الوكيل نعم المولى ونعم النصير. الصلاة والسلام على النبي المختار وآله الأبرار وأصحابه الأخيار وأتباعه الأطهار. الصلاة والسلام عليك يا سيدنا يا رسول الله. خذ بأيدينا أدركنا مرادنا يا حبيب الله. الصلاة والسلام عليك يا سيدنا يا رحمة للعالمين. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. قد رجونا نصر والفتوى في أمورنا سيما في أمرنا بجاهكم مدبر ولي. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. إننا نأتي إليكم للإزاعة ما بنا شدة عفتي يا شيخنا مدور ولي. الصلاة والسلام عليك يا رسول الله. الصلاة والسلام
عليك يا ديب الله كم مريد قد عطا كامل شفا بكم ليس بالعيد عجيب القولي ودبر ولي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله. അഹദോനിൽഹംദുകൾ പാടി റാഹിമോനിൽ ശുക്രുകളോതി മുത്തുറസോനിൽ മദ്ഹ് പാടി കരം നീട്ടും നേ. അഹദോനിൽഹംദുകൾ പാടി റാഹിമോനിൽ ശുക്രുകളോതി മുത്തുറസോനിൽ മദ്ഹ് പാടി കരം നീട്ടും നേ. അറിവിൻ നിലാവിൽ പ്രഭയായി പുണ്യസദസ്സിൽ പാടുകയായി പുണ്യറസോനിൽ മദ്ഹുകളോതി കരം നീട്ടുന്നേ. അറിവിൻ നിലാവിൽ പ്രഭയായി പുണ്യസദസ്സിൽ പാടുകയായി പുണ്യറസോനിൽ മദ്ഹുകളോതി കരം നീട്ടുന്നേ. മടവോരെ ശൈസുരയോരെ മദ്ഹു തേടി അറിവിൻ നിലാവ് റഹ്മാനേ നിന്നിൽ ഞങ്ങൾ കരം നീട്ടുന്നേ. കരയുന്ന കണ്ണുകളുമായി പിടയുന്ന കൽപ്പുകളുമായി അറിവിൻ നിലാവിൻ കൂടുമ്പോ പാടിടുന്നേ. കരിയണമേ ഞങ്ങളില്ലാതാ റഹ്മത്തിൽ കാവാടോ എന്നോ അറിവിൻ നിലാവിൻ സദസ്സിൽ ചൊരിഞ്ഞിടേണേ. വേദനകളെല്ലാം മാറ്റി സുന്ദര സുഖമാ ജീവിതമെന്നോ നൽകിടണേ റഹ്മാനല്ലാ ഞങ്ങൾ കേകണേ. ആയിരങ്ങൾ കാശ്രയമഭയം നൽകും വേദി അറിവിനില്ലാവ് റഹ്മത്തിൽ എന്നും ഞങ്ങളെ ഉയർത്തിയിടേണേ. അറിവിനില്ലാവിൽ പ്രഭയായി റാഹിമോനിൽ ശുക്രുകൾ പാടി പുണ്യറസോനിൽ മദ്ഹുകളോതി കരം നീട്ടുന്നേ. മടവോരിൽ ശൈഖുനയോരിൽ മദ്ഹു തേടി അറിവിനില്ലാവ് റഹ്മാനേ നിന്നിൽ ഞങ്ങൾ കരം നീട്ടുന്നേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ يا سيدنا يا حبيب الله الصلاة والسلام عليك يا
يا شيخنا يا سيوم ولي الله അള്ളാഹുവേ ഞങ്ങളെ പരിശുദ്ധമായ മജ്‌ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ റബ്ബേ, നീ കബൂലാക്കണേ അല്ലാ. അറിവിന്നിലാവില്ല പരിശുദ്ധമായ മജ്‌ലിസിനെ അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ. എത്രയോ മുത്തമുഅ്മിനീങ്ങള് ലോകത്തിന്റെ നാനാ ഭാഗത്തിരുന്ന് ആമീൻ പറയുന്ന മജ്‌ലിസാണ് റബ്ബേ. ഇജാബത്ത് വന്ന് ഞങ്ങൾ അനുഗ്രഹിക്കണേ അല്ലാ. ഈ മജ്‌ലിസ് കാണുന്ന മൊത്തം മുഅ്മിനീങ്ങളെ അല്ലാഹുവേ നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. രോഗങ്ങളെ വിഷമങ്ങളെ പ്രയാസങ്ങളെ സങ്കടങ്ങളെ ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ പരിഹരിക്കണേ അല്ലാ. എത്രയോ രോഗികൾ ഞങ്ങളെ മജ്‌ലിസിലുണ്ട്, എത്രയോ രോഗികൾ ഞങ്ങളോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലാഹുവേ. അവർക്കെല്ലാം നീ റാഹത്ത് നൽകണേ അല്ലാ, അവർക്കെല്ലാം നീ ഖൈറ് നൽകണേ അല്ലാ, അവർക്കെല്ലാം നീ സന്തോഷം നൽകണേ അല്ലാ. ദുആ കൊണ്ട് ഏൽപ്പിച്ച മുത്ത് മുഅ്മിനീങ്ങള് അല്ലാ നീ സമാധാനം നൽകണേ അല്ലാ, നീ റാഹത്ത് നൽകണേ റബ്ബേ, നീ ഖൈറ് നൽകണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിൽ വെച്ച വെള്ളത്തിൽ നീ ശിഫ നൽകണേ റഹ്മാനേ, ഞങ്ങളെ മജ്‌ലിസിൽ വെച്ചതിലെല്ലാം നീ ഖൈറ് നൽകണേ റഹ്മാനേ, നീ റാഹത്ത് നൽകണേ റഹ്മാനേ, നീ സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുവേ എന്റെ പാവപ്പെട്ട ഉമ്മകളൊക്കെ മരണപ്പെട്ടു പോയ ഞങ്ങളെ പ്രിയപ്പെട്ട മാതാപിതാക്കള്, ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരുണ്ട്, ഞങ്ങൾ അറിവിന്ദിലാവിന്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരുണ്ട്, ഈ അറിവിന്ദിലാവ് കേൾക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് മരിച്ചു പോയവരുണ്ട്, ഈ പ്രോഗ്രാം നടക്കുന്ന മഹലിൽ നിന്ന് മരിച്ചു പോയവരുണ്ട് അല്ലാ. അല്ലാഹുവേ അറിവിന്ദിലാവ് കേൾക്കുന്ന കുടുംബങ്ങളെ അവരുടെ മഹല്ലുകളിൽ നിന്ന് മരിച്ചു പോയവരുണ്ട്, ആ കബറുകളെല്ലാം നീ സ്വർഗമാക്കണേ റഹ്മാനേ, നീ വിശാലമാക്കണേ റഹ്മാനേ. സ്വർഗത്തിലെ അനുരാഗങ്ങളെ ആ കബറുകളിലേക്ക് നീ ഇറക്കി കൊടുക്കണേ അല്ലാ. ആമീന ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ. പണ്ഡിത മഹത്തുക്കളെ, അറിവിന്നിലാവ് കാണുന്ന പ്രിയപ്പെട്ട വാപ്പമാരെ, ചെറുപ്പക്കാരെ, ഉമ്മമാരെ, ചെറുപ്പക്കാരികൾ, ചെറിയ മക്കളെ, രാജ്യത്തിന്റെ അകത്തും പുറത്തും ഇരുന്ന് കൊണ്ട് നമ്മുടെ പ്രോഗ്രാം കേൾക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ എല്ലാവർക്കും അല്ലാഹു ബർക്കത്ത് തിയട്ടെ, എല്ലാവർക്കും അല്ലാഹു സന്തോഷം നൽകട്ടെ, എല്ലാവർക്കും അല്ലാഹു സമാധാനം നൽകട്ടെ. ദുആ ചെയ്യാൻ ഒരുപാട് മുഅ്മിനീങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ അല്ലാഹു റഹ്മത്ത് പ്രദാനം ചൊരിയട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ. ധാരാളം മുഅ്മിനീങ്ങളെ ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ഏൽപ്പിച്ചിട്ടുണ്ട് ഇൻഷാല്ലാഹ്. അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യും, സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്, അതുകൊണ്ട് ഇൻഷാല്ലാഹ് പെട്ടെന്ന് വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇന്നലെ നമ്മള് ചർച്ച ചെയ്തതിന്റെ ബാക്കി ഭാഗം അഥവാ ഉമ്മയുടെ പ്രാർത്ഥന, ഉമ്മയുടെ പ്രാർത്ഥന എന്ന പ്രധാനപ്പെട്ട വിഷയമാണ്. അല്ലാഹു നമ്മുടെ ഉമ്മമാര് അല്ലാഹു നമുക്ക് അനുകൂലമായി ദുആ ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഉമ്മമാരുടെ പൊരുത്തവും ഉമ്മമാരുടെ ഇഷ്ടവും ഉമ്മമാരുടെ സ്നേഹവുമാണ് ജീവിതത്തിന്റെ വിജയം. ഉമ്മയെന്ന് പറഞ്ഞാൽ ഉമ്മയും ബാപ്പയും
ഉമ്മയും മാമയുമാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയം. ഉമ്മയുടെ പ്രാർത്ഥന അത് ഏതൊരാളും വളരെയധികം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉമ്മയുടെ പ്രാർത്ഥനയെ നീ ശ്രദ്ധിക്കണം, ഉമ്മയുടെ പ്രാർത്ഥനയെ നീ സൂക്ഷിക്കണം, ഉമ്മയുടെ പ്രാർത്ഥനയെ നീ ഗൗരവത്തിൽ കാണണം. ഉമ്മയുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഉമ്മയുടെയും ബാപ്പിയുടെയും പ്രാർത്ഥന അത് ഒന്നിരിക്ക നല്ലതിന് വേണ്ടിയായിരിക്കാം, അതല്ലെങ്കിൽ ചീത്തതിന് വേണ്ടിയായിരിക്കാം. ഏതിനു വേണ്ടിയാണെങ്കിലും നിന്റെ ഉമ്മ നിനക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്, നിന്റെ പ്രിയപ്പെട്ട വാപ്പ നിനക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് നീ വളരെയധികം പേടിയോടുകൂടി വേണം, വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം അതിനെ. കാരണം ജീവിതത്തിന്റെ വിജയവും പരാജയവും നമ്മുടെ ഉമ്മയിലാണ്. ഉമ്മമാര് ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കളെ ഖബർ അല്ലാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീം. വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയപ്പെട്ട സ്വഹാബി ഒരു പ്രിയ ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചതിന്റെ ബാക്കി ഭാഗം നമ്മൾ പറയും. മഹാനായ സയ്യിദന ബുഖാരി ഇമാം റളിയല്ലാഹുവിന്റെ ജീവിത ചരിത്രമാണ് ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചത്. അതിന്റെ ബാക്കി ഭാഗം ഇൻഷാല്ലാ നമ്മൾ പറയും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു പ്രിയപ്പെട്ട സ്വഹാബി വന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, എന്റെ ജീവിതത്തിൽ അല്ലാഹു എനിക്ക് ഒരുപാട് പരീക്ഷണങ്ങളെ തന്നിട്ടുണ്ട്, എന്റെ ജീവിതത്തിൽ അല്ലാഹു എനിക്ക് ഒരുപാട് സങ്കടങ്ങളെ ദുഃഖങ്ങളെ പ്രയാസങ്ങളെ കണ്ണുനീരുകളെ പടച്ചു തമ്പുരാൻ എനിക്ക് തന്നിട്ടുണ്ട്. ആ സങ്കടങ്ങളും ആ ദുഃഖങ്ങളും ആ പ്രതിസന്ധികളും ആ പ്രയാസങ്ങളും എല്ലാം അല്ലാഹു എനിക്ക് തന്നതാണല്ലോ എന്ന് ആലോചിക്കുമ്പോ ഞാൻ ക്ഷമിക്കാറുമുണ്ട്. പരീക്ഷണങ്ങളിലൊക്കെ നമ്മൾ ക്ഷമിക്കുന്നവരാവണം, പരീക്ഷണങ്ങളിലെല്ലാം നമ്മൾ ക്ഷമിക്കുന്നവരാവണം. ആ പരീക്ഷണങ്ങളിൽ ക്ഷമിച്ചു കഴിഞ്ഞാൽ അല്ലാഹു നമുക്ക് വലിയ പ്രതിഫലം തരുമെന്ന് തങ്ങളല്ലേ പറഞ്ഞത്? അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു വലിയ മാരകമായ രോഗത്തിലൂടെ പരീക്ഷണപ്പെടുത്തപ്പോ ആ പരീക്ഷണത്തിൽ ക്ഷമിച്ച കാരണമുണ്ട്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു വലിയ പ്രതിഫലം നൽകി, അല്ലാഹു വലിയ പ്രതിഫലം നൽകി. അറിവിനിലാവ് കാണുന്ന പതിനായിരങ്ങളെ കടങ്ങളെ കൊണ്ട് അല്ലാഹു ചിലപ്പോ നമ്മൾ പരീക്ഷിക്കും. മക്കളെ മക്കളെ തന്നിട്ട് അല്ലാഹു പരീക്ഷിക്കും, രോഗങ്ങൾ തന്നിട്ട് അല്ലാഹു പരീക്ഷിക്കും. എപ്പോഴും അസുഖങ്ങളാണ്, എപ്പോഴും രോഗങ്ങളാണ്, എപ്പോഴും വിഷമങ്ങളാണ്, എപ്പോഴും കണ്ണുനീരാണ്. തലവേദന മാറുന്ന സമയമില്ല, ഊരവേദന മാറുന്ന സമയമില്ല, വയറുവേദന മാറുന്ന സമയമില്ല. അസുഖങ്ങളും രോഗങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ജീവിതത്തിൽ നിന്ന് മാറുന്ന ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവായിട്ടില്ല. ഈ പരീക്ഷണങ്ങളിലൊക്കെ നമ്മൾ ക്ഷമിച്ചു കഴിഞ്ഞാൽ അല്ലാഹു നമുക്ക് വലിയ പ്രതിഫലം തരുന്നുണ്ട്, വലിയ പ്രതിഫലം അല്ലാഹു നമുക്ക് തരുന്നുണ്ട്. ഈ പ്രിയപ്പെട്ട സ്വഹാബി പറഞ്ഞു, തങ്ങളെ ഞാൻ ഒരുപാട് പരീക്ഷണത്തിന് ഉടമയാണ്, ഒരുപാട് പരീക്ഷണങ്ങൾ. അല്ലാഹു എനിക്ക് രോഗം തന്നു, അസുഖങ്ങളെ തന്നു, കടങ്ങളെ തന്നു, പ്രതിസന്ധികളെ തന്നു, ആ പ്രയാസങ്ങളിലൊക്കെ ഞാൻ ക്ഷമിച്ചിട്ടുണ്ട്. എനിക്ക് അല്ലാഹു സ്വർഗം തരുമോ, എനിക്ക് അല്ലാഹു സ്വർഗം തരുമോ? നമ്മൾക്ക് അല്ലാഹുവിനോട് എപ്പോഴും പറയുന്ന ഒരു വാക്കാണ്, റബ്ബേ നീ തന്ന കഷ്ട ഞാൻ ക്ഷമിച്ചുകൊള്ളാം, നീ തന്ന പ്രയാസങ്ങളിൽ ഞാൻ ക്ഷമിച്ചുകൊള്ളാം, പക്ഷേ അതിന് പകരമായിട്ട് നീ എനിക്ക് സ്വർഗം നൽകണമെന്ന് നമ്മളൊക്കെ പടച്ച റബ്ബിനോട് എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രിയപ്പെട്ട സ്വഹാബി അല്ലാഹുവിന്റെ ഹബീബിന്റെ സമീപത്ത് വന്ന് പറഞ്ഞ ഒരേ ഒരു വാക്കുകൾ, യാ റസൂലല്ലാഹ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, ഞാൻ അനുഭവിച്ച പരീക്ഷണങ്ങളിൽ ഞാൻ ക്ഷമിക്കുന്നുണ്ട്, എനിക്ക് അല്ലാഹു സ്വർഗം തരുമോ എന്ന് ചോദിക്കുമ്പോൾ മദീനയിൽ പരന്നു കിടക്കുന്ന മഹാന്മാരായ സ്വഹാബത്തിനെ സാക്ഷിയാക്കിയിട്ട് അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടിയാണ് അറബിനിലാവിന്റെ. ഈ ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടി പ്രഭാഷണം കേൾക്കുമ്പോൾ രാജ്യത്തിന്റെ അകത്തും പുറത്തു വിരുന്നുകൊണ്ട് അറബിനിലാവെന്ന അത്ഭുത ചാലിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈമാനോടെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ കണ്ണുനീരോടെ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഒരു കുടുംബം മുഴുവനും അറബിനിലാവിന്റെ കുടുംബങ്ങളായിട്ട് എന്റെ ജീവിതത്തിൽ എനിക്ക് തന്ന സൗഭാഗ്യമാണ് അറിവിന്ദിനാമെന്ന പ്രതീക്ഷയോടെ ആ സമയമാകുന്നതിന് മുമ്പ് എല്ലാം എല്ലാ ഒരുക്കങ്ങളും ചെയ്തിട്ട് ഈ മജ്ലിസ് കാത്തിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളും കേൾക്കേണ്ട വിഷയമാണ്. ഇന്നത്തെ വിഷയത്തിൽ ഞാൻ ആദ്യമായി പറഞ്ഞു തരുന്നത് മുത്തുനബി ആ സ്വഹാബിയോട് പറഞ്ഞ മറുപടിയാണ്. നബിയെ, ജീവിതത്തിൽ അല്ലാഹുവിനക്ക് തന്ന സങ്കടങ്ങളെ, ജീവിതത്തിൽ അല്ലാഹുവിനക്ക് തന്ന പ്രയാസങ്ങളെ, ജീവിതത്തിൽ അല്ലാഹുവിനക്ക് തന്ന പ്രതിസന്ധികളെ ഞാൻ പൂമാലകളെ പോലെ സ്വീകരിക്കുന്നുണ്ട് നബിയെ. ആവശ്യങ്ങളിലും ആ പ്രതിസന്ധികളിലും ആ പ്രയാസങ്ങളിലും ഞാൻ ക്ഷമിച്ചു കഴിഞ്ഞാൽ അല്ലാഹുവിന്റെ സ്വർഗലോക സ്വർഗം എനിക്ക് കിട്ടൂരേ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് മദീനയുടെ പൂനിലാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറുപടി പറയുകയാണ്, നിനക്കല്ലാഹു അതിനുള്ള പ്രതിഫലം തരുമെന്നതാണ് മോനെ. നിനക്കല്ല രോഗം തന്നില്ലേ, നിനക്കല്ല കടങ്ങളെ തന്നില്ലേ, നിനക്കല്ലാഹു കഷ്ടപ്പാട് തന്നില്ലേ, നിനക്കല്ലാഹു പ്രയാസങ്ങളെ പ്രതിസന്ധികളെ കണ്ണുനീരിന്റെ കനൽ കെട്ടുകളെ നിന്റെ ജീവിതത്തിലേക്ക് പടച്ചു തമ്പരാ സമ്മാനമായി തന്നില്ലേ. ഒന്നിന്റെ പിറകെ ഒന്നായിട്ട് ഒരു രോഗത്തിന്റെ പിറകെ ഒരു രോഗമായിട്ട് നമ്മൾ പറയൂലേ ഉസ്താദേ എന്റെ തലവേദന മാറിയാ പിന്നെ എനിക്ക് പനിയാണ്, എന്റെ പനി മാറിയാ പിന്നെ എനിക്ക് തലവേദനയാണ്, രണ്ടും മാറിയാ പിന്നെ വയറുവേദനയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ പരാതി പറയാറില്ലേ? ആലോചിച്ചിട്ടുണ്ടോ ചെറുപ്പക്കാരാ, ഈ അസുഖങ്ങളെല്ലാം പടച്ചു തമ്പുരാ നമുക്ക് നൽകുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ രോഗങ്ങളെല്ലാം അല്ലാഹു നമുക്ക് തരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അല്ലാഹുവിന്റെ ഇഷ്ടം നമുക്ക് ലഭിച്ചത് കൊണ്ടാണ്, അത് അല്ലാഹുവിന്റെ സ്നേഹം നമുക്ക് ലഭിച്ചത് കൊണ്ടാണ്. ഇല്ല നബിയേ, ചീത്ത പറയില്ല നബിയേ, രോഗത്തെ ചീത്ത പറയില്ല നബിയേ, അസുഖത്തെ ചീത്ത പറയില്ല നബിയേ. ഒരു അസുഖം ഞാൻ തന്നാൽ അതിനെ ചീത്ത പറയാൻ പാടില്ല. അങ്ങനെ ചീത്ത പറയുമായിരുന്നുവെങ്കിൽ പറയണമായിരുന്നു മഹാനായ നബി അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. അല്ലാഹ് രോഗം കൊടുത്ത പരീക്ഷിച്ച നബിയല്ലേ? അല്ലാഹ് കഷ്ടപ്പാട് കൊടുത്ത പരീക്ഷിച്ച നബിയല്ലേ? കഷ്ടപ്പാടുകളെ പ്രതിസന്ധികളെ ദുഃഖഭാരങ്ങളെ ജീവിതത്തിൽ മരണം വരെ ഏറ്റു നടന്ന പ്രവാചകനാണ് മഹാനായ നബിയുമായി അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. ആ പ്രവാചകന്റെ ജീവിതം തങ്ങൾക്ക് മാതൃകയാവണൻ നബിയേ. ഈ പ്രിയപ്പെട്ട സ്വഹാബി പ്രവാചകന്റെ മുമ്പിൽ വന്ന് പറയാണ് നബിയേ, എനിക്കല്ലാഹു ഒരുപാട് കണ്ണീര് തന്നു, എനിക്കല്ലാഹു ഒരുപാട് സങ്കടങ്ങൾ തന്നു, എനിക്കല്ലാഹു ഒരുപാട് ദുഃഖങ്ങൾ തന്നു. ഞാൻ നമസ്കരിക്കുന്നുണ്ടല്ലോ, ഞാൻ നോമ്പെടുക്കുന്നുണ്ടല്ലോ, ഞാൻ ഖുർആൻ ഓതുന്നുണ്ടല്ലോ, എന്നിട്ട് മുമ്പേ ഈ സങ്കടങ്ങൾ അല്ലാഹു എനിക്ക് മാത്രം തന്നതേ. മോനെ, അങ്ങനെ നീ ചിന്തിക്കാൻ പാടില്ല, അല്ലാഹു നിന്നെ ഇഷ്ടപ്പെട്ടതിന്റെ അടയാളമാണ്. ഇഷ്ടപ്പെട്ടവർക്കാണ് അല്ലാഹു കടങ്ങൾ നൽകുന്നത്. അല്ലാഹു ഇഷ്ടപ്പെടുന്നവർക്കാണ് അല്ലാഹു ഒന്നിന് പിറകെ ഒന്നായിട്ട് പരീക്ഷണങ്ങൾ നൽകുന്നത്. നിങ്ങളെ, നിങ്ങളാ ഇഷ്ടപ്പെട്ടവരിൽ പെട്ടവരാണ്. നിങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടോ? നിങ്ങൾക്ക് കണ്ണുനീരുണ്ടോ? സുഖമില്ലാത്തൊരു ജീവിതമാണ് ഈ ദുനിയാവിൽ അല്ലാഹു നിങ്ങൾക്ക് തന്നതെങ്കിലേ ഒരിക്കലും മനസ്സിന്റെ അകത്ത് ടെൻഷൻ അടിക്കണ്ട പൊന്നുമോളെ, ഒരിക്കലും മനസ്സിന്റെ അകത്ത് വിഷമം കൊടുക്കണ്ട ഉമ്മമാരെ, ഒരിക്കലും ഹൃദയത്തിന്റെ അകത്ത് അല്ലാഹുനിക്കത് തന്നല്ലോ എന്ന ചിന്ത വേണ്ട വാപ്പാ എന്ന ചിന്ത വേണ്ട ചെറുപ്പക്കാരാ എന്ന ചിന്ത വേണ്ട ഈമാനുള്ള കുടുംബങ്ങളെ,
അല്ലാഹു ഇഷ്ടപ്പെട്ടത് കൊണ്ട് തരുകയാണ്, അതല്ലാഹു നമ്മെ സ്നേഹിച്ചത് കൊണ്ട് തരുകയാണ്. ആ ഹദീസ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുകയാണ്. പരീക്ഷണങ്ങളിലെല്ലാം ഞാൻ ക്ഷമിച്ചിട്ടുണ്ട്, എനിക്കല്ലാഹു സ്വർഗം തരൂലേ, എനിക്കല്ലാഹു സ്വർഗം തരൂലേ, എനിക്കല്ലാഹു സ്വർഗം തരൂലേ. കാരണം ക്ഷമിച്ചു കഴിഞ്ഞാൽ ക്ഷമിക്കുന്നവരുടെ കൂടെ റബ്ബുണ്ട് എന്നാണ്, ക്ഷമിക്കുന്നവരുടെ കൂടെ അള്ളാഹു ഏത് സമയത്തും ഉണ്ട് എന്നാണ്. അതുകൊണ്ട് അള്ളാഹുവിനൊക്കെ സ്വർഗം തരൂലേ തങ്ങളേ. ഈ രോഗങ്ങളിലെല്ലാം ക്ഷമിച്ച കാരണം കൊണ്ട് അള്ളാഹുവിനൊക്കെ സ്വർഗം തരൂലേ. ഈ പ്രിയപ്പെട്ട സ്വഹാബി വന്ന മുത്തനബിയോട് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വലാത്ത് വരട്ടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കുഞ്ഞു മക്കളൊക്കെ നല്ല ശബ്ദത്തിൽ ചൊല്ലണം, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളെ മറുപടി പറയുകയാണ്, ആ പരീക്ഷണങ്ങളിൽ ക്ഷമിച്ചതിന് അള്ളാഹു നിനക്ക് സ്വർഗം തരണോ? സ്വർഗം തരുമെന്ന് ഉറപ്പ് പറയണമെങ്കിൽ അള്ളാഹു നിന്നോടൊരു കാര്യം കൂടി പറയുന്നുണ്ട് മോനെ, എന്റെ പ്രിയപ്പെട്ട പുനാരകുമാര, നിന്റെ ഹൃദയത്തിന്റെ അകത്ത് ഉദരത്തിന്റെ അകത്ത് പത്ത് മാസം പ്രതിസന്ധികളും പ്രയാസങ്ങളും കണ്ണുനീരുകളും വിശപ്പുകളും പട്ടിണികളും സങ്കടങ്ങളും അനുഭവിച്ചുകൊണ്ട് ആ ഉദരത്തിന്റെ അകത്ത് നിന്നെ കൊണ്ട് നടന്ന നിന്റെ പ്രിയപ്പെട്ട പുനാരകുമ്മ, നിനക്കൊരു തണലായി മാറിയ നിന്റെ പ്രിയപ്പെട്ട വാപ്പാ, ആ പാപ്പയുടെ ഉമ്മയുടെ പ്രാർത്ഥന നിന്റെ കൂടെയുണ്ടോ സ്വഹാബ, നിന്റെ കൂടെയുണ്ടോ സ്വഹാബ. സ്വർഗം നിനക്കാണ് മോനെ, സ്വർഗം നിനക്കാണ് മോനെ, സ്വർഗം നിനക്കാണ് മോനെ, സ്വർഗം നിനക്കാണ് മോനെ. ഇല്ല ചെറുപ്പക്കാരമ്മയുടെ പ്രാർത്ഥന കൂടെയും കൂടെ കത്തിയാളെന്ന നരകത്തിന്റെ മുകളിൽ വലിച്ചു കെട്ടിയ സ്വറാത്ത് വാലത്തിൽ നിന്ന് നിന്റെ കാലിന് അള്ളാഹു വഴിപിയപ്പെടുന്ന പൊന്നു മോനെ. പരലോകത്തെ പരാജയപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗത്തെ ലോക നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുമ്പോ ചെമ്പ് വഴിപ്പിച്ച നിറയാകുന്ന പരലോകത്ത് മാലാഹമാര് വന്ന മനുഷ്യരെ വിചാരണ ചെയ്യുമ്പോ കള്ളുകുടിയന്മാരെ പെണ്ണു പിടിയന്മാര് സിനിമ കാണുന്നവര് സീരിയല് കാണുന്നവർ മറ്റുള്ളവരുടെ സ്വത്തെടുത്തവരെ അതിർ തർക്കത്തിന്റെ പേര് സ്വത്തിന്റെ പേര് മറ്റുന്നവനെ കൊല്ലാനെ കൊട്ടേഷൻ കൊടുത്തവരെ കൊട്ടെടുത്തവരുടെ ഹീബത്ത് പറഞ്ഞവരെ നമീമത്ത് പറഞ്ഞവരെ ഫസാദ് പറഞ്ഞവരെ അള്ളാഹുവിന്റെ ലോകത്ത് വെച്ച് വിചാരണ പരലോകമില്ലേ? പരലോകത്തെ നിന്നെ അള്ളാഹു പരാജയപ്പെടാതെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ ദുനിയാവിൽ നിന്ന് നിന്റെ ഉമ്മയുടെ പ്രാർത്ഥനയുടെ കൂടെ വേണം പ്രിയപ്പെട്ട സ്വഹാബ. ആ പരലോകത്തെ പരാജയപ്പെട്ടു പോവാതിരിക്കാതിരിക്കാ നിന്റെ വാപ്പാന്റെ പ്രാർത്ഥന നിന്റെ കൂടെയുണ്ടാവണം സ്വഹാബ. പ്രാർത്ഥനയാണ് മോനെ, പ്രാർത്ഥന മാത്രമാണ് മോനെ, ആ പ്രാർത്ഥന മാത്രമാണ് മോനെ നിന്റെ ജീവിതത്തിൽ എല്ലാം എല്ലാം വിജയമെന്ന് മദീനയുടെ പൂത്തിങ്കളെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബ് ആ പ്രിയപ്പെട്ട സ്വഹാബിയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്. എന്താ ചോദ്യം? നബിയെ, തങ്ങൾ പറഞ്ഞതാണല്ലോ വിഷമങ്ങളിലൊക്കെ ക്ഷമിക്കുന്നവർക്ക് സ്വർഗ്ഗം. ഞാൻ എത്രയോ വിഷമങ്ങൾ സഹിച്ചവരാണ്, എത്രയോ സങ്കടങ്ങൾ ഞാൻ സഹിച്ചവരാണ്, അപ്പൊ സ്വർഗം എനിക്കല്ലേ നബിയെ? ആ പ്രിയപ്പെട്ട സ്വഹാബിയോട് പറഞ്ഞതോട് പറഞ്ഞത് ശരിയാണ്, സ്വർഗം ക്ഷമിക്കുന്നവർക്ക് തന്നെയാണ്, അതിലൊന്നും സംശയമില്ല. പക്ഷേ നിന്റെ ഉമ്മയുടെ പ്രാർത്ഥന നിനക്കുണ്ടോ എന്ന് നിനക്ക് സ്വർഗ്ഗം നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ക്ഷമിക്കുന്നവർക്ക് അല്ലാഹു സ്വർഗം കൊടുക്കും. ഇന്നല്ലാഹു മഅ സ്വാബിരീൻ, അല്ലാഹു പ്രത്യേകം എടുത്തു പറഞ്ഞതാണ്. നിങ്ങൾ നിസ്കരിച്ചോളൂ, നിസ്കരിക്കുന്നവരുടെ കൂടെ ഞാൻ ഉണ്ട് എന്ന് അല്ലാഹു എടുത്തു പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ നിസ്കരിക്കണ്ട, അങ്ങനെയല്ല. നോമ്പെടുക്കുന്നവരുടെ കൂടെ ഞാൻ ഉണ്ട് എന്ന് അല്ലാഹു എടുത്തു പറഞ്ഞിട്ടില്ല. നോമ്പെടുത്താ സ്വർഗ്ഗം, നോമ്പ് ഒഴിവാക്കിയാ തെറ്റുണ്ട്. പക്ഷേ എന്തോ അല്ലാഹു
ക്ഷമിക്കുന്നവരുടെ കൂടെ ഞാനുണ്ട് എന്ന് അല്ലാഹു എടുത്തു പറഞ്ഞു. ഇന്നല്ലാഹു മഅ സ്വാബിരീൻ. നമ്മൾ പറയും ഉസ്താദേ, നിങ്ങൾ ഉമ്മയെ കുറിച്ച് പറയുന്നതൊക്കെ ശരിയാ, നിങ്ങൾ ബാപ്പയെ കുറിച്ച് പറയുന്നതൊക്കെ ശരിയാ, പക്ഷെ എന്റെ ഉമ്മ എന്റെ ഉമ്മ അങ്ങനെയാണ്, എന്റെ ബാപ്പ ഇങ്ങനെയാണ്. നമ്മൾ പലരും പറയുന്ന പരാതിയാണ് ഉമ്മയോട് പിണക്കണം, ബാപ്പയോട് പിണക്കണം. ഉമ്മയുടെ കൂടെ ആർക്കും ചിലപ്പോ 100% തെറ്റ്, ബാപ്പയുടെ കൂടെ ആർക്കും 100%. അതിലെല്ലാം ക്ഷമിച്ച് ഉമ്മയുടെ പൊരുത്തം വാങ്ങുന്നിടത്താണ് നിന്റെ വിജയം. മുത്തുനബി ഉമ്മയെ കുറിച്ച് പറഞ്ഞപ്പോ സ്വഹാബി ചോദിച്ചില്ലേ, നബി എന്റെ ഉമ്മ വലിയ ദേശക്കാരിയാണ്. അള്ളാഹുവിന്റെ ഹബീബ് മറുപടി പറഞ്ഞതെന്താ? അത് നിനക്ക് അള്ളാഹു തന്ന പരീക്ഷണമാണ്. നിന്റെ ഉമ്മയുടെ സ്വഭാവത്തെ മോശമാക്കിയിട്ട് അള്ളാഹു നിന്നെ പരീക്ഷിക്കും, പക്ഷേ ആ പരീക്ഷണത്തിൽ പരാജയപ്പെടരുത്. നിന്റെ ബാപ്പച്ചിയുടെ സ്വഭാവം മോശമാക്കിയിട്ട് അള്ളാഹു നിന്നെ പരീക്ഷിക്കും, ആ പരീക്ഷണത്തിൽ പരാജയപ്പെടരുത്. അങ്ങനെയാണ് പെങ്ങളെ ഭർത്താവിന്റെ സ്വഭാവം മോശമാക്കിയിട്ട് അള്ളാഹു പരീക്ഷിക്കും, അതിലും പരാജയപ്പെടരുത്. ഭാര്യയുടെ സ്വഭാവം മോശമായിട്ട് അല്ലാഹു പരീക്ഷിക്കും, അതിലും പരാജയപ്പെടരുത്. അല്ലാഹു നമ്മെ സ്വലാഹിയത്തിന്റെ ഉടമകളിൽ അല്ലാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ഉമ്മയുടെ പ്രാർത്ഥന വാപ്പയുടെ പ്രാർത്ഥനയാണ്, അല്ലാഹുവേ ഞങ്ങൾ ഉമ്മമാർക്കും ബാപ്പമാർക്കും നീ ദീർഘായുസ് കൊടുക്കണേ, അല്ലാഹ് നീ ആഫിയത്ത് കൊടുക്കണേ റഹ്മാനേ, അവരുടെ കുരുത്തവും അവരുടെ പൊരുത്തവും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഉമ്മയുടെ പ്രാർത്ഥന കിട്ടിയാൽ എന്താ, ഉമ്മയുടെ പ്രാർത്ഥന കിട്ടിയാൽ എന്താ ജീവിതത്തിൽ വിജയം ഉണ്ടാവില്ല? നോക്കാം നമുക്ക്, ഉമ്മയുടെ പ്രാർത്ഥന കിട്ടിയവരൊക്കെ ജീവിതത്തിൽ വിജയിച്ചിട്ടുണ്ട്, ബാപ്പയുടെ പ്രാർത്ഥന കിട്ടിയവരെല്ലാം ജീവിതത്തിൽ വിജയിച്ചിട്ടുണ്ട്. ചരിത്രം മുഴുവൻ അങ്ങനെയാണ്, ചരിത്രം മുഴുവനും അങ്ങനെ തന്നെയാണ്. പ്രിയപ്പെട്ട ഉമ്മയുടെ പ്രിയപ്പെട്ട ബാപ്പയുടെ പൊരുത്തവും ഇഷ്ടവും സ്നേഹവും ലഭിച്ചവർ മുഴുവനും ജീവിതത്തിൽ വിജയിച്ചിട്ടുണ്ട്. അറിയില്ലേ നിങ്ങൾക്ക് ഇന്നലെ ഞാൻ പറഞ്ഞു തന്നതാണ് മഹാനായ ബഹുമാനപ്പെട്ട മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു. ഇമാം ബുഖാരി റളിയല്ലാഹുവിന്റെ ചരിത്രം ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്. ബുഖാരി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ. ചരിത്രം നല്ലവണ്ണം ശ്രദ്ധിക്കണം നമ്മളെ. എത്രയോ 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 തവണയായിട്ട് ബുഖാരി ഇമാം റളിയല്ലാഹുവിന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ പ്രാർത്ഥനയാണ് റബ്ബേ എനിക്കൊരു തങ്കക്കുടത്തിനെ തരണേ അല്ലാ, ഒരു പൊന്നുമോനെ എനിക്ക് തരണമല്ലാ, ഒരു സ്വാലിഹായ കുഞ്ഞിനെ നീ എനിക്ക് തരണേ അല്ലാ. ബുഖാരി ഇമാം റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അല്ലാഹു ബുഖാരി എന്ന പൊന്നുമോനെ കനിഞ്ഞു നൽകിയത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ജനിക്കുന്ന സമയത്ത് രണ്ട് കണ്ണിനും കാഴ്ചയില്ലായിരുന്നു. ആ ചരിത്രം ഇന്നലെ പറഞ്ഞതായിരുന്നു നമ്മളെ. രണ്ട് കണ്ണിനും അല്ലാഹു ബുഖാരി മാമെന്ന കുഞ്ഞുമോനെ കണ്ണിന് കാഴ്ച കൊടുത്തിട്ടില്ലായിരുന്നു. ആരുടെ ചരിത്രമാണ് പറയുന്നത്? ചെറുപ്പക്കാരാ, നമ്മുടെ എല്ലാമെല്ലാമായ പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ലോകം മുഴുവനും അംഗീകരിക്കുന്ന ഏറ്റവും വലിയ ഗ്രന്ഥമാണ് സ്വഹീഹുൽ ബുഖാരി വ സ്വഹീഹുൽ മുസ്ലിം. ആ ബുഖാരി ഇമാം റളിയല്ലാഹു അൻഹു ലോക പ്രശസ്തരായ വലിയ ഇമാമാണ്, പണ്ഡിതരാണ്. ആ ബുഖാരി ഇമാമിന്റെ ജീവിതത്തിന് അല്ലാഹു നൽകിയ വിജയത്തിന്റെ പിന്നിലുള്ള രഹസ്യം അത് ദുആഉൽ ഉമ്മീ, എന്റെ ഉമ്മയുടെ പ്രാർത്ഥനയാണ്, എന്റെ ഉമ്മയുടെ എന്റെ ബാപ്പയുടെ എന്റെ പിന്നാലെ ഉമ്മയുടെ പ്രാർത്ഥനയാണ്. ജനിച്ച സമയത്ത് കണ്ണിന് അല്ലാഹു കാഴ്ച കൊടുത്തിട്ടില്ല, ജനിച്ച സമയത്ത് കണ്ണിന് അല്ലാഹു കാഴ്ച കൊടുത്തിട്ടില്ല, പക്ഷേ ആ പ്രിയപ്പെട്ട ഉമ്മ സങ്കടം പറഞ്ഞില്ല. എത്ര മക്കളാണ് ജനിക്കുമ്പോ കണ്ണിന് കാഴ്ചയില്ലാത്തവരെ, ഇന്നും ഇവിടെ കൊണ്ടുവന്നിരുന്നു ഒരു ചെറിയ കുഞ്ഞുമോനെ. അല്ലാഹുവേ രണ്ട് കാതെന്നും കേൾവി കുറവാണ് ഉസ്താദേ, വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് പറയാണ് ഒരു വയസ്സായി എന്റെ കുഞ്ഞുമോന് രണ്ട് കാതുകൾക്ക് കേൾവി കുറവാണ്, ഡോക്ടർമാരെ പ്രയാസം പറഞ്ഞിട്ടുണ്ട്. ഈ അറിവിന്ദിലാവിൽ ലക്ഷക്കണക്കിന്
ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ ആമീൻ പറയും നിന്റെ ബർക്കത്ത് കൊണ്ട്. ആ കുഞ്ഞുമോന്റെ കേൾവി നീ അങ്ങ് ശരിയാക്കി കൊടുക്കുക അല്ലാ, നീ അങ്ങ് ശരിയാക്കി കൊടുക്കണേ റബ്ബേ. സംസാരിക്കാത്ത മക്കളുണ്ട്, സംസാരം ക്ലിയർ ആവാത്ത മക്കളുണ്ട്, സംസാരത്തിൽ വിക്ക് വരുന്ന മക്കളുണ്ട്, സംസാരത്തിൽ സംസാരം തിരിയാതെ വിഷമം വരുന്ന മക്കളുണ്ട്. അല്ലാഹുവേ അവരെ സംസാരം നീ ശരിയാക്കി കൊടുക്കണേ റഹ്മാനെ. മന്ദബുദ്ധിയെല്ലാം ശരിപ്പെടുത്തണമല്ലാ. ഞങ്ങളെ മക്കളെ വാശിനി മാറ്റിത്തരണേ റഹ്മാനെ. അറിവിന്റെ പൂമ്പാറ്റ മക്കളാണ് ഞങ്ങളെ മക്കള്. ആ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ റബ്ബേ. നമുക്ക് സങ്കടം വരൂലേ ചെറുപ്പക്കാരാ, നമുക്ക് സങ്കടം വരൂലേ പെങ്ങളെ. പത്ത് മാസം മുതലത്തി മുതകത്ത് കൊണ്ട് നടന്ന കുഞ്ഞിന് അല്ലാഹു കണ്ണിന് കാഴ്ച കൊടുത്തിട്ടില്ലെങ്കിൽ എത്ര വലിയ സങ്കടമാണ്. ആ കുഞ്ഞിന് അല്ലാഹു നടക്കാനുള്ള കഴിവ് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് വലിയ സങ്കടമാണല്ലോ. നിങ്ങളെ കുഞ്ഞിന് അല്ലാഹു അങ്ങ വൈകല്യങ്ങളെ കൊടുത്താല് നിങ്ങളെ മനസ്സ് പിടക്കൂലേ പെങ്ങളെ. അറിവിന്ദിലാവനെ എത്രയോ കുഞ്ഞുമക്കളുണ്ടങ്ങനെ. എത്ര മക്കളെയാണ് ഈ സദസ്സിൽ കൊണ്ടുവന്നിട്ടുള്ളത്? ഹാർട്ടിന് പോക്കാണ് ഉസ്താദേ, ഹാർട്ടിന് ഓൾസാണ് ഉസ്താദേ. ഒരു കിടിന് മാത്രമുള്ള പൊന്നുമോനെ ഇവിടെ സദസ്സിൽ കൊണ്ടുവന്നിരുന്നു. എത്ര മക്കളാണ്, എത്ര സിംഹദാനങ്ങളാണ്, എത്ര കുഞ്ഞുമക്കളാണ്. പ്രായത്തിനനുസരിച്ച് തൂക്കമില്ലാതെ വിഷമിക്കുന്ന മക്കളുണ്ട് റബ്ബേ. ശരീരത്തിലെ നാല് ഭാഗത്തും രോഗം പ്രയാസപ്പെടുന്നവരുണ്ട്. തിരുവനന്തപുരം മാർസിസിൽ നിന്നുവരെ നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് മടക്കിയ ചെറിയ മക്കളെ ഈ അറിവിന്ദിലാവിന്റെ നിലാമുറ്റെത്തിച്ച മാതാപിതാക്കൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവര് പ്രതീക്ഷയിലാണ് കൊണ്ടുവന്നത്. ശിഫ കൊടുക്കണമല്ലോ. എത്രയോ ആളുകൾക്ക് ശിഫ കൊടുത്ത് തമ്പുരാനെ, എത്രയോ ആളുകൾക്ക് മാറ്റങ്ങൾ കൊടുത്ത് തമ്പുരാനെ. അസ്ഹാബുൽ ബദറിന്റെ ബർക്കത്ത് കൊണ്ട്, മടവൂര് ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ഇനി ചരിത്രം പറയാൻ പോകുന്ന ഇമാം ബുഖാരി റളിയല്ലാഹുവിന്റെ ഹഖ്ജാഹ് ബർക്കത്ത് കൊണ്ട് നീ കാമിലായ ശിഫ നീ കൊടുക്കണേ റഹ്മാനേ. അംഗവൈകല്യങ്ങൾ വന്ന് രക്ഷിതാക്കൾ സങ്കടപ്പെടണ്ട. നിങ്ങളെ കുഞ്ഞിനെ പോലെ ആരും നീ ഇമാം ബുഖാരി റളിയല്ലാഹു കുഞ്ഞുമോനായ സമയത്ത് രണ്ട് കണ്ണിനും കാഴ്ചയില്ല, രണ്ട് കണ്ണിനും അല്ലാഹു കാഴ്ച നൽകിയിട്ടില്ല. പക്ഷേ ആ ഉമ്മയുടെ മനസ്സ് തകർന്നില്ല. ഉമ്മ ഉടനെ പറഞ്ഞു അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്. എന്റെ പൊന്നു മോനെ, നീ എനിക്ക് തന്ന ഈ തങ്കക്കുടത്തിന് നീ കാഴ്ച തരുകയാണെങ്കിൽ എനിക്ക് സന്തോഷമാണ് റബ്ബേ. അല്ലാഹുവേ നിന്നോട് എനിക്ക് പരാതിയില്ല. കാരണമെന്താണ്? ഈ കുഞ്ഞുമോന്റെ കണ്ണ് ഞങ്ങൾ നിന്നോട് ചോദിക്കാതെ നീ തന്നതാണ്. നമ്മുടെ കണ്ണുകൾ അല്ലാഹു നമ്മളെ ചോദിക്കാതെ പടച്ചുറപ്പ് നമുക്ക് തന്നതാണ്. നമ്മളെ ചോദിക്കാതെ തന്നതാണ് കണ്ണിന്റെ കാഴ്ചകള്. നമ്മളെ ചോദിക്കാതെ തന്നതാണ് സംസാരിക്കാനുള്ള നാവ്. നമ്മളെ ചോദിക്കാതെ തന്നതാണ് ശരീരത്തിലെ മുഴുവൻ അവയവങ്ങളുമല്ല. അതുകൊണ്ട് റബ്ബേ ഈ ബുഹാരി അമ്മ കുഞ്ഞുമോനെ നീ ഖൈറാണെങ്കിൽ കണ്ണിന്റെ കാഴ്ച കൊടുക്കണമല്ല എന്ന് പറഞ്ഞിട്ട് ബുഹാരി മാമന്റെ പ്രിയപ്പെട്ട പുന്നാരവും ദുആ ചെയ്യുകയാണ്. ആരാ ദുആ ചെയ്യുന്നതെന്നറിയോ? ആരാ ദുആ ചെയ്യുന്നതെന്നറിയോ? ഒരു പ്രിയപ്പെട്ട പുന്നാരവും ദുആ ചെയ്യുകയാണ്. അല്ലാഹുവേ എന്റെ പൊന്നുമോനെ കണ്ണിൽ നീ കാഴ്ച കൊടുക്കണമല്ലോ. ഒരു ഉമ്മ ദുആ ചെയ്താൽ അല്ലാഹു ഉത്തരം കൊടുക്കാതിരിക്കൂല. ഒരു ഉമ്മ ദുആ ചെയ്താൽ അല്ലാഹു ഉത്തരം കൊടുക്കാതിരിക്കൂല. അന്ന് രാത്രിയാണ് ബുഖാരി ഇമാം റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട ഉമ്മ കിടന്നുറങ്ങുമ്പോ, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട ഉമ്മ കിടന്നുറങ്ങുമ്പോ അല്ലാഹുവേ സ്വപ്നത്തിലൂടെ കടന്നു വരികയാണ് മഹാനായ നബി അല്ലാഹി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം.
ബുഖാരി ഇമാം റളിയല്ലാഹുവല്ല പ്രിയപ്പെട്ട ഉമ്മ കിടന്നുറങ്ങുമ്പോ ആ ഉറക്കത്തിലതാ കടന്നു വരുന്ന ഖലീലുല്ലാഹി നബിയുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വപ്നത്തിലൂടെ കടന്നു വന്നിട്ട് പറയുകയാണ് കരയണ്ട മോളേ സങ്കടപ്പെടണ്ട പെണ്ണേ സങ്കടപ്പെടണ്ട പെണ്ണേ നിനക്കല്ലാഹു തന്ന തങ്കക്കുളത്തിനെ നിനക്കല്ലാഹു തന്ന കുഞ്ഞുമോനെ നിനക്കല്ലാഹു തന്ന പൊന്നുമോനെ ആ പൊന്നുമോനെ അല്ലാഹു കാഴ്ച തരുന്നതാണ് മോളെ ആ പൊന്നുമോനല്ലാഹു കാഴ്ച തരുന്നതാണ് മോളെ ആ പൊന്നുമോനെ പറച്ചു തമ്പുരാൻ കാഴ്ച തരുന്നതാണ് മോളെ ബുഖാരിമാം റളിയല്ലാഹുവിന്റെ പ്രിയപ്പെട്ട ഉമ്മ ഉറക്കത്തിൽ ഇബ്രാഹിം നബിയെ കാണുകയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്നിട്ട് പറയുകയാണ് എന്റെ കുഞ്ഞിന് അല്ലാഹു കാഴ്ച നൽകുന്നുണ്ട് പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ് പ്രിയപ്പെട്ട ഉമ്മ തന്റെ അരികത്ത് കിടക്കുന്ന തങ്കക്കുടമാകുന്ന ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിനെ രണ്ട് കൈകളെ വാരിയെടുക്കുകയാ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് അത്ഭുതമാണ് എന്റെ ജീവിതത്തിലേക്ക് പൊന്നുമോനെ തിരിച്ചു വന്നിരിക്കുമയാൾ രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത പൊന്നുമോനല്ലേ പ്രസവിച്ച രണ്ട് കണ്ണിനും അല്ലാഹു കാഴ്ച കൊടുത്തിട്ടില്ലല്ലോ പക്ഷേ ഇബ്രാഹിം നബി ഉറക്കത്തിൽ വന്ന് നിന്റെ പൊന്നുമോനെ കാഴ്ച കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് എന്റെ പൊന്നുമോന്റെ കണ്ണുകളിലേക്ക് ഞാൻ നോക്കിയപ്പോ അൽഹംദുലില്ലാഹ് എന്റെ പൊന്നുമോൻ അല്ലാഹു കണ്ണിന്റെ കാഴ്ച കൊടുത്തു എന്റെ പൊന്നുമോനെ കണ്ണുകൾക്ക് അല്ലാഹു കാഴ്ച കൊടുത്തിരിക്കുന്നു അല്ലാഹ് ആ പ്രിയപ്പെട്ട ഉമ്മ ഇങ്ങനെ കരയുകയാണ് ഇമാം ബുഖാരി റളിയല്ലാഹുവിന്റെ കണ്ണിനെ കാഴ്ച കിട്ടാൻ കാരണം എന്തെന്നറിയോ അറിവിന്നിലാവ് കേൾക്കുന്ന ലക്ഷക്കണക്കിന് ഉമ്മമാരോട് പറയുകയാണ് ഉമ്മയുടെ പ്രാർത്ഥനയാണ് നിനക്കുണ്ട് നിനക്ക് ഉമ്മാരുടെ പ്രാർത്ഥന വിലയില്ലല്ലേ നിനക്കുമ്മാരുടെ പ്രാർത്ഥന വില കാണിച്ചു കാണുന്നില്ലല്ലോ ഉമ്മയോടെ ദുആ ചെയ്യിപ്പിക്കാനെ മടി കാണിക്കുന്ന ചെറുപ്പക്കാരാ പാപ്പയോടെ ദുആ ചെയ്യിപ്പിക്കാനെ മടി കാണിക്കുന്ന ചെറുപ്പക്കാരാ ആ ഉമ്മയുടെ പ്രാർത്ഥനയാണ് വിലപ്പെട്ട തങ്കനിധി എന്ന് നമ്മളെ മറക്കല്ലേ ആ പാപ്പയുടെ പ്രാർത്ഥനയാണ് ഈ ദുനിയാവിൽ അല്ലാഹു നമുക്ക് തരുന്ന ഏറ്റവും വലിയ സമ്പത്തെന്ന് എന്റെ പ്രിയപ്പെട്ട യുവത്വമേ നമ്മൾ മറന്നു പാടില്ല അറിവിന്നിലാവ് കേൾക്കുന്ന കുടുംബങ്ങളോട് ഞാൻ പറയുകയാണ് നിങ്ങളെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക നിങ്ങളെ സന്താനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക സംസാരിക്കാത്തവരെ നിങ്ങളെ പ്രാർത്ഥന കൊണ്ട് അല്ലാഹു സംസാരിപ്പിക്കുന്നതാണ് സംസാരിക്കാത്തവരെ നിങ്ങളെ പ്രാർത്ഥന കൊണ്ട് അല്ലാഹു സംസാരിപ്പിക്കുന്നതാണ് അത്രയും വലിയ പവറാണ് അല്ലാഹു നൽകിയത് അപ്പൊ ഉമ്മയുടെ ബാപ്പയുടെ പ്രാർത്ഥന ഉമ്മയുടെ ബാപ്പയുടെ പ്രാർത്ഥന അതാണ് ജീവിതത്തിന്റെ വിജയം അതുകൊണ്ട് എന്ത് ചെയ്യാം എന്നെ കേൾക്കുന്ന ഓരോ ഉമ്മമാരും ഓരോ പാപ്പമാരും നിങ്ങളെ കൈകളിലെ മക്കളെ നിങ്ങൾ അടുത്തേക്ക് അടുത്തേക്ക് ഇരുന്നിട്ട് ഇപ്പൊ നമ്മൾ ദുആ ചെയ്യുക എല്ലാ മക്കളും അറിവിന്നിലാവ് കാണുന്ന ഓരോ ഉമ്മമാരും നിങ്ങളെ മുന്നിലിരിക്കുന്ന നിങ്ങളെ സദസ്സിലിരിക്കുന്ന മക്കളെ നിങ്ങൾ അടുത്തേക്ക് മക്കൾ അടുത്തേക്ക് ഇരുത്തിട്ട് ആ തലയിൽ കൈവച്ചിട്ട് നമുക്കൊന്ന് ദുആ ചെയ്യാം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ ഒരുമിച്ച് ദുആ ചെയ്യുമ്പോ അല്ലാഹു ഇജാബത്ത് തരും ഒരുമിച്ച് ദുആ ചെയ്യുമ്പോ അല്ലാഹു ഇജാബത്ത് തരും എല്ലാരും ഇൻഷാല്ലാഹ് മക്കളെ കൈകളിൽ എടുക്കി എല്ലാരും എല്ലാ മുഅ്മിനീങ്ങളും ചെയ്യണം വാദ് കേൾക്കുന്ന ഓരോ ഉമ്മമാരും നിങ്ങളെ നിങ്ങളെ മുമ്പിലിരിക്കുന്ന നിങ്ങളെ മക്കളെ
സുഖമില്ലാത്ത മക്കളെ, കണ്ണിന്റെ കാഴ്ചയില്ലാത്തവര്, കേൾവി കുറഞ്ഞവര്, സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളവര്, ഹൃദയത്തിന് ഹാർട്ടിന് പ്രശ്നങ്ങൾ പറഞ്ഞവര്, നടക്കാൻ കഴിയാത്തവര്, അവരൊക്കെ നിങ്ങൾ ഇൻഷാല്ലാ മുന്നിലിരുത്തിട്ട് നിങ്ങൾ എവിടെയാണോ ആ മക്കൾക്ക് അസുഖമുള്ളത് അവിടെ നിങ്ങൾ കൈവച്ചിട്ട് എല്ലാ ഉമ്മമാരും ഒരേ സമയം ദ്വാരക്കാൻ പോവാണ്. അൽഹംദുലില്ലാ, 33,000-34,000 കുടുംബങ്ങളെ, ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ ലോകത്തിന്റെ നാനാഭാഗത്തിരുന്ന് കേട്ടുകൊണ്ടിരിക്കണം. അപ്പൊ എല്ലാ ഉമ്മമാര്, ഇത്ര കണക്കിന് ലക്ഷക്കണക്കിന് ഉമ്മമാര് ആദ്യമായിട്ടായിരിക്കും ചരിത്രത്തിൽ ഇങ്ങനെ ഒരുമിച്ച് ദ്വാരക്കുന്നത്. ഒരുമിച്ച് നമുക്ക് ദ്വാരക്കാം. എല്ലാവരും ഇൻഷാല്ലാ മക്കൾ അടുത്തിരുത്തിയോ, എല്ലാവരും നിങ്ങളെ കമന്റ്, നിങ്ങളെ കമന്റ് ശ്രദ്ധിക്കാൻ നിൽക്കണം. എല്ലാവരും നമ്മുടെ സമീപത്തുള്ള സന്താനങ്ങൾ നിങ്ങൾ അടുത്തേക്ക് ഇരുത്തി, എന്നിട്ട് ഒരുമിച്ച് നമുക്ക് ദ്വാരക്കാം. എല്ലാവരും എല്ലാവരും ഇൻഷാല്ലാ ഇൻഷാല്ലാ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ലോകത്തിന്റെ നാനാഭാഗത്തിരുന്ന് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ഒരുപാട് ഉമ്മമാര്, ഒരുപാട് ചെറിയ മക്കൾ അടുത്തിരുത്തിയിട്ട് ദുആ ചെയ്യാൻ പോകുന്നത്. ഇൻഷാല്ലാ, ചെറിയ മക്കളെ നിങ്ങൾ അടുത്തേക്ക് ഇരുത്തിക്കൊളി. ഒരു മൂന്ന് സ്വലാത്തിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. ബുഖാരി ഇമാമിന്റെ കണ്ണിന് കാഴ്ച കൊടുത്തത് ഉമ്മയുടെ പ്രാർത്ഥന, ഉമ്മയുടെ പ്രാർത്ഥന. ഇബ്രാഹിം നബി ഉറക്കത്തിൽ വന്ന് പറഞ്ഞില്ലേ, പെണ്ണെ നിന്റെ പൊന്നുമോൻ അല്ലാഹു കാഴ്ച കൊടുത്തത് നിന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ്. അതാണ് ദുആഉൽ വാലിദീനി വലദിഹി. ലോകം അറിയണം ഉമ്മയുടെ പ്രാർത്ഥനയെ. നിങ്ങൾ എന്താ കരുതിയത്? ലോകത്തെ ഏറ്റവും വലിയ ദുആയെ അത് ഉമ്മയുടെ ദുആ മാത്രമാണ്, ഉമ്മയുടെ ദുആ മാത്രമാണ്. ഇൻഷാല്ലാ, എല്ലാവരും മക്കളെ മാഷാല്ലാ അടുത്തിരുത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, സന്തോഷം. അൽഹംദുലില്ലാ, ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലിക്കൊളി. ഒരു മൂന്ന് സ്വലാത്ത് എല്ലാവരും ചൊല്ലിക്കൊളി. എന്നിട്ട് നമ്മൾ ഒരുമിച്ച് ദുആരക്കാൻ പോവാണ്. ഈ കാണുന്ന ഉമ്മമാര് മുഴുവനും ഇമാം ബുഖാരി റളിയല്ലാഹുവിന്റെ കണ്ണിനെ കാഴ്ച കൊടുക്കാൻ ഒരു ഉമ്മയുടെ പ്രാർത്ഥന അല്ലാഹ് പവർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മടിയിൽ ഇരിക്കുന്ന നിങ്ങളെ പൊന്നുമോനെ കണ്ണിന് അല്ലാഹു കാഴ്ച കൊടുക്കാം. നിങ്ങളെ പ്രാർത്ഥന കൊണ്ട് അല്ലാഹു കൊടുക്കും കൊടുക്കും. ആ മക്കളെ സംസാരം നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് അല്ലാഹു ശരിയാക്കും. ഇന്നും വന്നിരുന്ന കാളികാവിൽ നിന്ന് ഉസ്താദേ, അറിവിനിലാവിന്റെ വെള്ളം കുടിച്ചിട്ട് പൊന്നുമോൻ ഉമ്മ എന്ന് വെക്ക് ആദ്യമായിട്ട് ഞങ്ങൾ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഉറപ്പാണ്, അതിലൊന്നും അത്ഭുതമില്ല. കാരണം ഓരോ ദിവസം അനുഭവങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇൻഷാല്ലാ ആത്മാർത്ഥമായിട്ട് ഇൻഷാല്ലാ നമ്മളെ ദുആരക്കാം. ഒരു മൂന്ന് സ്വലാത്ത് എല്ലാവരും ചൊല്ലി. ഒരു മൂന്ന് സ്വലാത്തിലേക്ക് അടുത്തിരിക്കുന്ന മക്കളെ നമ്മൾ ദ്വാരക്കാൻ പോവാണ്. ലോകത്തുള്ള എല്ലാവരും ഇൻഷാല്ലാ വെച്ചിട്ടുണ്ട്. എല്ലാവരും മക്കൾ അടുത്തിരുത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടായിരിക്കും ഇത്രയും ലക്ഷക്കണക്കിന് ഉമ്മമാരെ മക്കൾ അടുത്തിരുത്തിയിട്ട് ഇൻഷാല്ലാ ദ്വാരക്കുന്നത്. മക്കളില്ലാത്തവർ വിഷമിക്കണ്ട. മക്കളില്ലാത്തവരെ നിങ്ങളെ മക്കളുണ്ടായ ഒരു സന്തോഷം. ചെറുവത്തൂർ കേട്ടോളി, ചെറുവത്തൂരിൽ നിന്ന് അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ, ഏഴ് വർഷങ്ങളായി കുട്ടികളുണ്ടായിട്ട് ഇപ്പൊ 3 മാസം കഴിഞ്ഞ ഗർഭിണിയാണ്. അത് നിലനിൽക്കാൻ വായിച്ചാൽ സ്വാധിക്കല്ലേ കളിയാട്ടം പോയി. അൽഹംദുലില്ലാ, 27-ാമത്തെ ഗർഭിണി കബൂലാക്കണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ റഹ്മാനെ. ഇൻഷാല്ലാ അല്ലാഹു നമുക്ക് പ്രതിഫലം തരും, ഉറപ്പാണ്. നിങ്ങൾ ഒരു മൂന്ന് സ്വലാത്തിലേക്ക് ലക്ഷക്കണക്കിന് ഉമ്മമാര് ഒരുമിച്ച് ദ്വാരക്കാൻ പോവാണ്. മക്കളില്ലാത്തവര് വയറിൽ കഴിച്ച് ദ്വാരക്കാം. മക്കളുള്ളവർ അടുത്തിരുത്തിയിട്ട് നമ്മുടെ മക്കൾക്ക് എന്തിനാണോ നമ്മൾ ദ്വാരക്കേണ്ടത്, ഈ സ്വലാത്തിലേക്ക് നമ്മൾ ദ്വാരക്കണം. ഒരു മൂന്ന് സ്വലാത്ത് എല്ലാവരും ചൊല്ലി. എല്ലാവരും ചൊല്ലി, എല്ലാവരും മക്കളും ചൊല്ലി. വസ്സലാമോ അലൈക യാ വസ്സലാമു അലൈക യാ റസൂലല്ലാ സ്വലാത്തു വസ്സലാമു അലൈക യാ ബീബല്ലാ സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ വസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാ.
എല്ലാവരും ദ്വാരിക്കും, എല്ലാവരും മക്കൾക്ക് വേണ്ടി ദ്വാരിക്കും. ബുഖാരി മാമിന്റെ പൊന്നുമോൻ, ബുഖാരി എന്ന പൊന്നുമോന് ഉമ്മ ദുആ ചെയ്തപ്പോ കണ്ണിനെ കാഴ്ച കൊടുത്തിട്ടുണ്ടെങ്കിൽ, കണ്ണിനെ കാഴ്ചയില്ലാത്ത മക്കൾ അടുത്തിരുത്തി നിങ്ങൾ ദ്വാരിക്കും, കണ്ണിനെ കാഴ്ച കൊടുക്കട്ടെ റബ്ബേ. കേൾവി ഇല്ലാത്തവർ അടുത്തിരുത്തിട്ട് നിങ്ങൾ ദ്വാരിക്കും. ഹാർട്ടിന് പ്രശ്നം വന്നവരെ, ശരീരത്തിൽ മുഴ വന്നവരെ, പാല് കുടിക്കാത്ത മക്കളെ, പ്രായത്തിനനുസരിച്ച് തൂക്കമില്ലാത്ത മക്കളെ, അപസ്മാരമുള്ള മക്കളെ, ശരീരത്തിന്റെ പല ഭാഗത്തും ചൊറികളും അസുഖങ്ങളും വിഷമങ്ങളും വന്ന് എന്റെ പൊന്നുമോൻ പഠിക്കുന്നതൊക്കെ മറക്കാണ് എന്നൊക്കെ എന്ത് സങ്കടമുണ്ടോ, എല്ലാവരും മടുത്തിരിക്കും. അല്ലാഹുവേ ഞങ്ങളെ മക്കളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ പറയ റബ്ബേ. മക്കളെ ചേർത്ത് പിടിച്ചിട്ടെന്ന് ദ്വാരിക്കണം ഉമ്മ. എല്ലാവരും മക്കളെ ചേർത്ത് പിടിച്ചിട്ട് ആമീൻ പറയാ. അറിവിന്ദ് ലാഭകൾക്കൊന്നും ഈ പതിനായിരക്കണക്കിന് കുടുംബങ്ങളെ അല്ലാഹുവേ അവര് മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഹാമീൻ പറയുകയാണ്. ആ മക്കളെ അസുഖങ്ങളെല്ലാം നീ ശിഫയാക്കണേ റഹ്മാനേ. ആ മക്കളെ അസുഖങ്ങളെല്ലാം നീ ശിഫയാക്കണേ റഹ്മാനേ. ആ മക്കളെ അസുഖങ്ങളെല്ലാം നീ ശിഫയാക്കണേ റഹ്മാനേ. അല്ലാഹുവേ നീ ശിഫയാക്കണമല്ലാ. ഞങ്ങൾ അറിവിന്നിലാവില്ല മജ്ലിസിലേക്കുള്ള മക്കളെ, എന്ത് അസുഖങ്ങളാണോ അവർക്കുള്ളത്, എന്ത് അസുഖങ്ങളാണോ അവർക്കുള്ളത് നീ ശിഫയാക്കണേ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ മക്കൾക്ക് വല്ല പ്രയാസങ്ങളുണ്ടെങ്കിൽ ായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഉമ്മമാര് അറിവിന്ദിലാവിലൂടെ ഒരേ സമയം ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബുഖാരി മാമിന്റെ ചരിത്ര ചരിത്രങ്ങളെ മുമ്പിലുണ്ടല്ലോ. നീ ശിഫ കൊടുക്കണേ റഹ്മാനേ, നീ ശിഫ കൊടുക്കണേ റഹ്മാനേ, നീ ശിഫ കൊടുക്കണേ റഹ്മാനേ. മക്കളെ മന്ത്രിക്കാം, മൂന്ന് വട്ടം സ്വലാത്തിലേറ്റ് നിങ്ങൾ തലയിൽ എന്ന് പറഞ്ഞിട്ട് മന്ത്രിച്ചു കൊടുക്കി. അല്ലാഹു ആ മക്കളെ വിഷമങ്ങളൊക്കെ മാറ്റട്ടെ. എല്ലാരും പെട്ടെന്ന് വേണം, അൽഹംദുലില്ലാഹ്. ലക്ഷക്കണക്കിന് ആളുകൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പേ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ, നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. നമ്മുടെ മക്കള് ഇത്രയും നല്ല മജ്ലിസിൽ നിന്ന് നമുക്ക് ദുആരിക്കാൻ അല്ലാഹു തന്ന ഈ സൗഭാഗ്യം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. എത്ര ആളുകൾ ഒരുമിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. റബ്ബ് സ്വീകരിക്കും, അല്ലാഹു സ്വീകരിക്കട്ടെ. അപ്പോ നമ്മുടെ വിജയത്തിന്റെ പിന്നിലെ രഹസ്യം ഇതാണ്. ഷാഫി മാമ റളിയല്ലാഹുവിന്റെ ജീവിത ചരിത്രത്തിന്റെ പിന്നിലുള്ള രഹസ്യം തന്നെ ഉമ്മയാ. നിങ്ങൾ നോക്കി മാലിക്കുമാ മറന്നിയല്ലാഹുവിന്റെ പ്രിയപ്പെട്ട ഉമ്മ. ഓരോ മഹാന്മാരും ഓരോ ഇമാമിങ്ങളും ജീവിതത്തിൽ കഴിഞ്ഞു പോയ ചരിത്രങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവരെല്ലാം വിജയത്തിന്റെ പിന്നിലെത്തിയത് അത് ഉമ്മയുടെ പാപ്പയുടെ പ്രാർത്ഥനയുടെ കാരണമാണ്. അറിയുമോ നിങ്ങൾക്ക്, ഉമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമായി വിജയിച്ച മറ്റൊരു മഹാന്റെ ചരിത്രമല്ല അറിവിന്ദിലാവിന്റെ കുടുംബങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെ. ഈ ചരിത്രങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് എന്തിനാണ്? ഉമ്മയുമട മുഖത്തടിക്കുന്ന മക്കള് ലോകത്ത് വരാൻ പാടില്ല, ബാപ്പയധിക്കരിക്കുന്ന മക്കള് ലോകത്ത് വരാൻ പാടില്ല, ഉമ്മയ ചീത്ത പറയുന്ന ബാപ്പയ ചീത്ത പറയുന്ന മക്കള് ലോകത്തുണ്ടാകുമ്പോ ഈ ലോകത്തുള്ള വലിയ വലിയ പരീക്ഷണങ്ങൾ തരുന്നതാണ്. ഉമ്മയ ചീത്ത പറയുന്ന ബാപ്പയ ചീത്ത പറയുന്ന മക്കള് ലോകത്ത് കടന്നു വരുമ്പോഴാണ് ഈ ലോകത്തുള്ള വലിയ വലിയ പരീക്ഷണങ്ങൾ നൽകുന്നതെന്ന് നമ്മൾ മറന്നു പോവല്ലേ. മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു ആരാണ്? മാലിക് ഇമാം റളിയല്ലാഹു എന്നറിയോ? മാലിക് ഇമാം റളിയല്ലാഹു ഉമ്മ ഗർഭം ധരിക്കുന്ന സമയത്ത് ബാപ്പ നാട് വിട്ടുപോയതാണ്. അറിവിന്ദിലാവിന്റെ കുടുംബങ്ങളെ ചരിത്രം നല്ലതുപോലെ മനസ്സിലാക്കണം. മഹാനായ മാലിക് ഇമാം റളിയല്ലാഹുവിന്റെ പ്രിയപ്പെട്ട ഉമ്മ മാലിക് ഇമാമിനെ ഗർഭാശയത്തിനകത്ത് വളർത്തിക്കൊണ്ടുവരുമ്പോഴാണ്
പ്രിയപ്പെട്ട വാപ്പച്ചി നാട് വിട്ടുപോവുകയാണ്. പഴയ കാലങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. പട്ടിണിയാണ്, പരിവർത്തനമാണ്, പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാണ്, ദാരിദ്ര്യങ്ങളാണ്. പട്ടിണി സഹിക്കാൻ കഴിയാതെ ബാപ്പമാര് വീട് വിട്ടിറങ്ങിയതിനെ കാലഘട്ടമുണ്ടായിരുന്നു. അവര് നാട് വിട്ടുപോയാൽ പിന്നെ തിരിച്ചു വരുന്നത് ഒരുപാട് ഒരുപാട് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ്. ചിലര് തീരെ തിരിച്ചു വരൂല്ല. എത്രയോ ആളുകള് എത്രയോ ആളുകൾ അമ്മയുടെ തമിഴിൽ വളർന്നിട്ടില്ലേ. എത്രയോ ആളുകളെ ബാപ്പയില്ലാതെ ഉമ്മയുടെ തണലിൽ ജീവിച്ചത് നമുക്ക് മറക്കാൻ പറ്റോ എന്റെ ചെറുപ്പക്കാരാ? നമ്മുടെ ഉമ്മയെ ബാപ്പയെ നമുക്ക് മറക്കാൻ കഴിയൂല. അല്ലാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ് കൊടുക്കണേ റഹ്മാനെ. മാലിക് ഇമാം റളിയല്ലാഹു അൻഹു, പ്രിയപ്പെട്ട വാപ്പാ, പട്ടിണി കാരണം നാട് വിട്ടുപോയി, എങ്ങോ പോയി, തിരിച്ചു വന്നിട്ടില്ല. മാലിക് ഇമാമിന്റെ പ്രിയപ്പെട്ട ഉമ്മ മാലിക് ഇമാമിനെ ഗർഭത്തിന്റെ അകത്ത് കൊണ്ട് നടക്കുകയാണ്. ഒരു മഴ കൊള്ളാതെ, ഒരു വെയില് കൊള്ളാതെ, പ്രയാസം അനുഭവിക്കാതെ ആ ഉമ്മയുടെ ഉദരത്തിൽ ഉലകത്തൊരു പൊന്നമോനായി മാലിക് ഇമാം റളിയല്ലാഹു അൻഹു വളരുകയാണ്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഗർഭാശയത്തിന്റെ അകത്ത് കൊണ്ട് നടക്കുമ്പോഴെല്ലാം ഉമ്മ പരിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. മാലിക് ഇമാം റളിയല്ലാഹു അൻഹു ചെറുപ്പ ചെറിയ പ്രായത്തിൽ തന്നെ ഹാഫിളായവരാണ്. ചെറിയ പ്രായത്തിൽ ഹാഫിളാവാൻ കാരണം എന്തെന്നറിയോ? ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഗർഭാശയത്തിന്റെ അകത്ത് ഉമ്മ കൊണ്ട് നടക്കുമ്പോഴെല്ലാം അല്ലാഹുവിന്റെ ഖുർആനെ പാരായണം ചെയ്തിരുന്നു എന്ന് ചരിത്രം പറയുകയാണ്. അറിവിന്നിലാവിന്റെ ഈമാനുള്ള പെങ്ങളെ, നിങ്ങളെ പൊന്നുമോനെ ഹാഫിളാവണോ? നിങ്ങളെ പൊന്നുമോനെ ഹാഫിളാവണോ? നിങ്ങളാ കുഞ്ഞിനെ ഗർഭാശയത്തിന്റെ അകത്ത് കൊണ്ട് നടക്കുമ്പോഴേ ഖുർആൻ ഓതണം. നിങ്ങൾ ഗർഭാശയത്തിന്റെ അകത്ത് കൊണ്ട് നടക്കുമ്പോഴെല്ലാം ഖുർആനിന്റെ ശബ്ദം ഇങ്ങനെ കേൾപ്പിച്ചുകൊണ്ടിരിക്കണം. ഗർഭാശയത്തിന്റെ അകത്ത് മക്കള് വളരുമ്പോൾ ഒരിക്കലും സിനിമാ പാട്ട് കേൾപ്പിക്കാൻ പാടില്ല, ഒരിക്കലും മീശക്കുള്ള ഗാനങ്ങൾ കേൾപ്പിക്കാൻ പാടില്ല. ഉദരത്തിന്റെ അകത്ത് വളരുന്ന പൊന്നു മക്കൾക്ക് ഒരിക്കലും സിനിമാ പാട്ടോ മീശക്കുള്ള ഗാനങ്ങളോ കേൾപ്പിക്കാൻ പാടില്ല. കാരണം അത് കേൾക്കുന്നത് നിങ്ങളെ മാത്രമല്ല, നിങ്ങളെ ഉദരത്തിന്റെ അകത്ത് കിടക്കുന്ന നിങ്ങളെ കുഞ്ഞും അത് കേൾക്കുന്നുണ്ടെന്ന് മറക്കല്ല. മാലിക് ഇമാം റളിയല്ലാഹു അൻഹു അങ്ങനെ വളരുകയാണ്. ആ കുഞ്ഞിനെ വല്ലാതെ സങ്കടത്തോടെ വിഷമത്തോടെ ഉദരത്തിന്റെ അകത്ത് കൊണ്ട് നടക്കുകയാണ്. കാരണം എന്തെന്നറിയോ? മാലിക് ഇമാമിന്റെ ഉമ്മക്ക് സങ്കടമുണ്ട്. കാരണം ഭർത്താവ് തന്റെ കൂടെയില്ലല്ലോ. ഒരു ഗർഭിണിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് മനസ്സമാധാനമാണ്. ഗർഭിണിയായ ഒരു സഹോദരിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഭക്ഷണമല്ല, ഏറ്റവും കൂടുതൽ ഗർഭിണിക്ക് വേണ്ടത് മനസ്സമാധാനമാണ്. മനസ്സമാധാനമാണ് അതുകൊണ്ട് ഗർഭിണിയായ ഭാര്യയെ ഒരിക്കലും ചീത്ത പറഞ്ഞ് വേദനിപ്പിക്കാൻ പാടില്ല ചെറുപ്പക്കാരാ. ഗർഭിണിയായ മരുമക്കളെ ഒരിക്കലും മനസ്സിന്റെ അകത്ത് കുത്തു വാക്ക് വരുന്ന വാക്ക് പറഞ്ഞുകൊണ്ട് വേദനിപ്പിക്കരുത് ഉമ്മമാരെ. ഓരോ ദിവസവും ഗർഭിണി തള്ളി നീക്കുന്ന സങ്കടങ്ങളാണ്, ദുഃഖങ്ങളാണ്, പ്രയാസങ്ങളാണ്. റബ്ബേ, ഞാൻ മാത്രം ഭക്ഷണം കഴിച്ചാ പോരല്ലോ, ഞാൻ കഴിക്കുന്ന ഭക്ഷണം എന്റെ വയറിന്റെ അകത്ത് കിടക്കുന്ന കുഞ്ഞിനും വേണമല്ലോ. അല്ലാഹുവേ, ഞാനൊന്ന് വീണാ എനിക്ക് മാത്രമല്ലല്ലോ പരിക്ക് പറ്റുന്നത്, എന്റെ ഉദരത്തിന്റെ അകത്ത് കിടക്കുന്ന തങ്കക്കുടത്തിൽ പരിക്ക് പറ്റുമല്ലോ. ഞാനൊന്ന് ഉറങ്ങിയാ, ഞാനൊന്ന് വഴുതി വീണാ, എനിക്കൊരു അസുഖം വന്നാ എനിക്ക് മാത്രമല്ലല്ലോ അസുഖം വരുന്നത്, ഉദരത്തിന്റെ അകത്ത് കിടക്കുന്ന കുഞ്ഞിന് അസുഖം കൊടുക്കുമല്ലോ എന്ന് കരുതിയിട്ട് ഗർഭിണിയായ സഹോദരിമാരെ എത്ര കരുതലോടുകൂടിയാണ് കുഞ്ഞിനെ കൊണ്ട് നടക്കുന്നത്. യാത്ര ചെയ്യാൻ പ്രയാസമല്ലേ? ഒന്ന് യാത്ര ചെയ്താൽ ഛർദ്ദിക്കുകയാണ്, ഛർദ്ദിച്ചാൽ ക്ഷീണമാണ്, ക്ഷീണിച്ചാൽ ഉദരത്തിൽ
നിന്റെ കത്ത് കിടക്കുന്ന കുഞ്ഞിനത് ബാധിക്കുമല്ലോ. നിനക്കൊരസുഖം വന്നാ മരുന്ന് കുടിക്കേണ്ടി വരുമല്ലോ. മരുന്ന് കുടിച്ചാല് ഉദരത്തിൽ മുരകത്ത് കിടക്കുന്ന കുഞ്ഞിന് അള്ളാഹുവേ അതിന്റെ പ്രയാസം വരുമല്ലോ. എത്ര കരുതലോടെയാണ്, എത്ര കരുതലോടെയാണ് ഒരു ഗർഭിണി ഗർഭത്തിന്റെ കത്തി കിടക്കുന്ന കുഞ്ഞിനെ കൊണ്ട് നടക്കുന്നത്. ചെറുപ്പക്കാരാ, നമ്മളൊന്നും അതറിയുന്നില്ലല്ലോ, അതൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ. നമ്മളെ ഗർഭിണിയായ സഹോദരിമാരെ സുഖമില്ല എന്ന് പറഞ്ഞ് കിടക്കുമ്പോ നീ അഭിനയിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഗർഭിണിയായ ഭാര്യ ചീത്ത പറയുന്ന ഭർത്താക്കന്മാരില്ലേ? ഗർഭിണികളായ സഹോദരിമാര് മരുമക്കൾ ക്ഷീണങ്ങളിൽ കിടന്നിറങ്ങുമ്പോ ഇത് അഭിനയമാണ്, ഞാൻ എത്ര പറ്റതാണ്, നീ ആദ്യമായിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മരുമക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന ഉമ്മമാരില്ലേ? അത് അപകടമാണ്, അപകടമാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. എത്ര നല്ല ഉമ്മമാരുണ്ട്. മരുമകൾ ഗർഭിണിയാകുമ്പോ മോളെ നീ ഗർഭിണിയാണ് മോളെ, നീ ഒരു പ്രയാസം അനുഭവിക്കാൻ പാടില്ല, നിനക്കൊരു അസുഖം വരാൻ പാടില്ല. ഉദരത്തിൽ ഉദകത്ത് കിടക്കുന്ന കുഞ്ഞുമോന് കുഞ്ഞുമോൾക്കൊരു പ്രയാസം വരരുത്. നീ ജോലി എടുക്കണ്ട, നീ റെസ്റ്റ് എടുക്കണം മോളെ, നീ റെസ്റ്റ് എടുക്കണം മോളെ എന്ന് പറഞ്ഞുകൊണ്ട് എത്ര നല്ല അമ്മായി ഉമ്മമാരാണ് മരുമകളെ പൊന്നു പോലെ നോക്കി നടക്കുന്നതല്ലാ. ആ ഉമ്മാക്കും മരുമകൾക്കും നീ സ്വർഗം കൊടുക്കണേ റഹ്മാനെ. കാലഘട്ടം പുതിയതാണ് പ്രിയപ്പെട്ട ഉമ്മ, കാലഘട്ടം പുതിയ ലോകമാണ് പ്രിയപ്പെട്ട ഉമ്മ. ഗർഭിണിയായ മരുമകളെ സ്നേഹിക്കാനുള്ള മനസ്സ് കാണിക്കേണ്ടത് നമ്മളാണ്, ഗർഭിണിയായ ഭാര്യയെ സ്നേഹിക്കാനുള്ള മനസ്സ് കാണിക്കേണ്ടത് നമ്മളാണ്. എത്ര ചെറുപ്പക്കാരുണ്ട്, എത്ര ഭർത്താക്കന്മാരെ മാറി ഭാര്യ ഗർഭിണിയാതിന് ശേഷം ഗൾഫിൽ നിന്നും ഫോൺ കോൾ പോലും ചെയ്യാതെ ഈ ഗർഭിണിയായ ഭാര്യയെ ഒറ്റപ്പെടുത്തുന്ന ഭർത്താക്കന്മാരില്ലേ? അപകടമല്ലേ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ അപകടമാണ്. അല്ലാഹുവിന്റെ കോടതിയിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും, മറന്നു പോവണ്ട. നിങ്ങൾ മനസ്സിലാക്കിയത് ഉദരത്തെ ഉദരത്തെ കൊണ്ട് നടക്കുന്നത് ത്യാഗമാണ്. ആ പെണ്ണ് സഹിക്കുന്നത് നമ്മള് കഴിക്കുന്നത് പോലെ ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. ഭക്ഷണത്തിന്റെ വാസന വരുമ്പോഴേ ഛർദ്ദിക്കുകയാണ്. ഇതൊന്നും സ്വയം അഭിനയമല്ലല്ലോ, ഇതൊന്നും സ്വയം അഭിനയമല്ലല്ലോ. അഭിനയമാണെന്ന തെറ്റിദ്ധാരണ ഞങ്ങൾ തിരുത്തണം എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ. ചില മരുമക്കൾ അടുക്കളയിലേക്ക് കയറുമ്പോ അവർക്ക് ഛർദ്ദിയാണ്. കാരണം എന്താണ്? ഗർഭം ചുമക്കുന്ന സമയം ചിലർക്കൊക്കെ അങ്ങനെയാണ്, ചിലർക്കൊക്കെ അങ്ങനെയാണ്. അത് തിരിച്ചറിയും നടക്കാതെ മോനെ, നീ നല്ല ഒരു ഭർത്താവായി മാറുന്നതെന്ന് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ. കുറ്റപ്പെടുത്തിയതല്ല, ഓർമ്മപ്പെടുത്തിയതാണ്. ചില സഹോദരിമാരെങ്ങനെയാണ് അവർക്ക് അല്ലാഹുവേ ഗർഭമായി കഴിഞ്ഞാൽ ഒരു മീനിന്റെ വാസന അവർക്ക് പറ്റൂല, ഒരു ബീഫിന്റെ വാസന അവർക്ക് പറ്റൂല. ഒരു വാസന വരുമ്പോഴേക്ക് ഓക്കാന വരും, ഛർദി വരും, ഛർദി വരും. എന്തൊരു വലിയ വിഷമങ്ങളാണത്, എന്തൊരു വലിയ 10 മാസം ഈ ഉദരത്തിന്റെ അകത്ത് കുഞ്ഞിനെങ്ങനെ കൊണ്ട് നടക്കണം. നിങ്ങൾ ആലോചിക്കേ, പ്രസവിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എന്ത് സുഖപ്രസവം, ആ കാലിന്റെ അടുത്ത് സുഖപ്രസവമാണെന്ന് പറഞ്ഞ ചിലപ്പോ ബാലിന്റെ അടുത്ത് ചവിട്ട് കിട്ടും. പ്രസവത്തിന്റെ വേദന ഈ പെണ്ണ അറിഞ്ഞത്, എന്നിട്ട് ഏത് വല്ല സുഖപ്രസവമാണെങ്കിലും ചെറിയൊരു വേദന ഉൽക്കണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഗർഭം പ്രസവിച്ചതിന് ശേഷം മാഷാല്ലാ നമ്മൾ പറയും കുഞ്ഞ് ഇത്ര തൂക്കുണ്ട്, ഇത്ര തൂക്കുണ്ട്. നിങ്ങൾ ആലോചിക്കുക, ഈ ഇത്ര തൂക്കം ഉദരത്തിന്റെ അകത്ത് അവർ കൊണ്ട് നടക്കില്ല, അതും ആരും ചിന്തിക്കുന്നില്ല. കുഞ്ഞിന് ഇത്ര തൂക്കണ്ടടി, കുഞ്ഞിന് ഇത്ര കിലോ ഉണ്ട് പറയണേ, എന്നാ ഇത്ര കിലോനാണ് എന്റെ മരുമകള് വയറ്റിന്റെ അകത്ത് കൊണ്ടു നടന്നത് ഉമ്മ ചിന്തിക്കണ്ടേ? അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാർ ആലോചിക്കണ്ടേ? ഉമ്മമാരെ കുറ്റപ്പെടുത്തല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കണോരുണ്ട്. പക്ഷേ പലരും അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഇത്ര കിലോനെ നിങ്ങൾ പ്രസവിച്ചതിന് ശേഷം ആ പേരക്കുട്ടി ഇത്ര കിലോ ഉണ്ട്, ഇത്ര തൂക്കണ്ട്, മൂന്നുണ്ട്, രണ്ടര ഉണ്ട്, മൂന്നര ഉണ്ട് എന്നൊക്കെ നമ്മള് പറയും. നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, പടച്ചോ റബ്ബേ എന്റെ മരുമകള് ഈ മൂന്നര കിലോനാണല്ലോ റബ്ബേ ഈ പാവ ഇങ്ങനെ കൊണ്ട് നടന്നത്, താങ്ങി നടന്നത്, ഇത്ര കിലോനാണല്ലോ എന്റെ ഭാര്യ കൊണ്ട് നടന്നത്. നിങ്ങൾ ഉസ്താദ് എങ്ങനെ ആലോചിക്കാനില്ല, പത്തും പതിനഞ്ചും കിലോമീറ്റർ എന്നോട് ഉസ്താദ് പഠിപ്പിക്കണ്ട, നമ്മള് ചിലപ്പോ പറയും. അതെങ്ങനെ എല്ലാ സമയത്തും കൊണ്ടടക്കാൻ പറ്റും? നമ്മളിപ്പോ ജോലി എടുക്കുമ്പോ ചുമട്ട് തൊഴിലാളികളാണെങ്കിൽ കുറച്ചൊക്കെ നമ്മളിങ്ങനെ ചുമക്കൂലേ, നിങ്ങളെ തലയിൽ ഒരു 10 കിലോ ആണെങ്കിൽ 10 കിലോ ഞാൻ അങ്ങനെ വെച്ച് തരാം, അല്ലെങ്കിൽ വാറ്റും അങ്ങനെ വെച്ച് തരാം. 24 മണിക്കൂർ നിങ്ങൾ ഇങ്ങനെ കൊണ്ടടക്കും, കയ്യൂല നമുക്ക്. അതുകൊണ്ടാണ് പെണ്ണേ, ഗർഭിണിയായ പെണ്ണേ, നീ സ്വർഗത്തിനാണെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. നിങ്ങൾ ആലോചിക്കേ, ഗർഭിണിയായ പെണ്ണിന് അള്ളാഹു നൽകുന്ന പ്രതിഫലം അത് പറഞ്ഞാ തീരൂല. ഗർഭിണിയായ പെണ്ണ്, ഒരു പെണ്ണിന് പ്രസവത്തിലൂടെ അള്ളാഹു എത്ര പ്രതിഫലം കൊടുക്കും, അതൊക്കെ ഇൻഷാല്ലാ വരുന്ന ക്ലാസ്സുകളിൽ പറയുന്നുണ്ട്. അറിവിനില്ല, പിന്നെ മറ്റു ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പൊ ഉമ്മയുടെ പ്രാർത്ഥനയാണ് വിഷയം. അപ്പോ നമുക്ക് കൊണ്ടടക്കാൻ പറ്റും, നമ്മളിങ്ങനെ വലിയ ആണുങ്ങളായിട്ട് ഇങ്ങനെ പറയും, എനിക്ക് ഞാൻ അത്ര കിലോ തൂക്കും, അത്ര കിലോ തൂക്കും. അത് 10 മാസം എന്ന് പറഞ്ഞ ഒരു കൊല്ലത്തിന്റെ അടുത്തായി, ഒരു കൊല്ലത്തിന്റെ അടുക്കായി. അതിന്റെ അടുക്ക് ഛർദ്ദിക്കണം, അതിന്റെ അടുക്ക് അല്ലാ എന്തൊക്കെ പ്രയാസങ്ങൾ സഹിക്കാണ്ടാ പെണ്ണ്. അള്ളാഹു നമ്മുടെ ഭാര്യമാർക്കൊക്കെ സ്വർഗം കൊടുക്കട്ടെ, ആമീൻ പറയുങ്ങളെ. അള്ളാഹു നമ്മുടെ ഭാര്യമാർക്കൊക്കെ സ്വർഗം കൊടുക്കട്ടെ. അള്ളാഹുവേ ഭർത്താക്കന്മാർക്ക് നീ സ്വർഗം കൊടുക്കണേ. അപ്പോ വിഷയത്തിലേക്ക് തന്നെ വരികയാണ്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു പെണ്ണ് ഗർഭിണിയാകുമ്പോ അവളുടെ കൂടെ നിൽക്കണം, നമ്മൾ അവളുടെ കൂടെ എപ്പോഴും. മോളെ നീ സങ്കടപ്പെടണ്ടോ, നീ സങ്കടപ്പെടണ്ട, എന്ത് വന്നാലും ഇക്ക നിന്റെ കൂടെയുണ്ട്, ഇക്ക നിന്റെ കൂടെയുണ്ട് പറഞ്ഞതിനോട് വരല്ല. ഏത് സമയത്തിലും അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം. അല്ലാതെ കൂടെ ഉണ്ടെന്നില്ല, എല്ലാവർക്കും ചെയ്തു കൊടുക്കണം. പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, ഏത് സമയത്തും ഗർഭിണിയായ ഭാര്യമാരെ നാട്ടിലാണെങ്കിൽ അവരുടെ വിഷയത്തിൽ വളരെ ശ്രദ്ധ വേണം. കാരണം ലേബർ റൂമിന്റെ അകത്ത് ഭർത്താക്കന്മാരെ പ്രവേശിപ്പിക്കാൻ സൗകര്യമുണ്ടെന്ന് അറിയുമ്പോ ആദ്യം സന്തോഷിക്കുന്നത് ഈ സഹോദരിമാരായിരിക്കും. കാരണം എന്താ, പലപ്പോഴും ഭാര്യമാരെന്താ പറയാ, നിങ്ങൾ ലേബർ റൂമിന്റെ അടുത്ത് തന്നെ വേണം. അതങ്ങനെയാണ് അനുഭവത്തിൽ എന്നാ പറയുന്നത്, അങ്ങനെ തന്നെയാണ്. ഭാര്യമാരെന്താ പറയാ, നിങ്ങൾ പുറത്തൊന്നും പോകരുത്, ലേബർ റൂമിന്റെ അടുത്ത് തന്നെ. ലേബർ റൂമിന്റെ അടുത്ത് അകത്തേക്ക് ഒരു ഭർത്താവിനെ കയറ്റാനുള്ള ഒരു സമ്മതം കിട്ടുകയാണെങ്കിലോ, ഭാര്യമാർക്ക് അത് ഏറ്റവും വലിയ സന്തോഷകരം. കാരണം നമ്മൾ അവരുടെ കൂടെ ഉണ്ടാകുമ്പോ അവർക്ക് അതൊരു സമാധാനം, അതവർക്കൊരു സമാധാനമാണ്, അതവർക്കൊരു സമാധാനമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ സമയത്ത് നല്ലതുപോലെയുള്ള നല്ല ഷോപ്പിങ്ങും നല്ല രൂപത്തിലുള്ള വാക്കുകളാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. ഉമ്മ ഗർഭം ധരിക്കുന്ന സമയത്ത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു വാപ്പ നാട് വിട്ടു പോയി, എത്ര സങ്കടം ഉണ്ടാകും. ഒരു ഉപ്പയില്ല, ഈ പ്രസവിക്കുന്ന കുഞ്ഞിനെ ഉദരത്തിന്റെ അകത്ത് കൊണ്ട് നടക്കുന്ന കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാനും വേണ്ട പോഷക ആഹാരങ്ങൾ കൊണ്ടുവരാനും ഒരാളുമില്ല. വല്ലാതെ വിഷമിക്കുന്ന സമയം അല്ലാഹുവേ മാലിക് ഇമാമിന്റെ പ്രിയപ്പെട്ട ഉമ്മ തളർന്നില്ല. മാലിക് ഇമാം റളിയല്ലാഹുവിന്റെ പ്രിയപ്പെട്ട ഉമ്മ തളർന്നില്ല. കൊണ്ട് നടന്നു ഉദരത്തിന്റെ അകത്ത് കൊണ്ട് നടന്നു. അങ്ങനെ മാലിക് ഇമാമിന്റെ ഉമ്മ പ്രസവിച്ചു. പ്രസവിച്ചപ്പോൾ ഒരു ആൺകുഞ്ഞാണ്. അല്ലാഹുവേ ആ ആൺകുഞ്ഞാണ് മഹാനായ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു. ആ പുണ്യമോനെ ഉമ്മ നല്ലതുപോലെ മുലപ്പാല് കൊടുത്ത് നല്ലതുപോലെ വളർത്തി. മാലിക് ഇമാം റളിയല്ലാഹു അൻഹു ചെറുപ്പം മുതലേ ഖുർആന് പഠിപ്പിച്ചു കൊടുത്ത ഹാഫിളാകുകയാണ്. ആരാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഹാഫിളാവാൻ കാരണം എന്താണെന്നറിയോ? അത് ഉമ്മയുടെ പ്രാർത്ഥനയാണ്, ഉമ്മയുടെ പ്രാർത്ഥനയാണ്. ഉമ്മ നിരന്തരം ദുആ ചെയ്തുകൊണ്ടാണ് മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിനെ ഉമ്മ അല്ലാഹു ഹാഫിളാക്കിയത്. ആ മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം നിങ്ങൾ നോക്കിയേ.
പഠിച്ചു വളർന്നു ഹാഫിളായി വലിയ പണ്ഡിതനായി ഉമ്മയുടെ തണൽ ഉമ്മയുടെ പ്രാർത്ഥന ഉമ്മയുടെ തണലിലായിട്ട് വളരുന്ന മക്കൾ എത്രയുണ്ട്. അങ്ങനെ പഠിച്ച വലുതായി വലിയ പണ്ഡിതനായി ചരിത്രം ഞാൻ ചുരുക്കി പറയാം. മാലിക് ഇമാം റളിയല്ലാഹു അൻഹു മനോഹരമായ ഹറമിലെ ഇമാമായി മാറി. ഹറമിലെ ഇമാമായി അല്ലാഹുവേ ഹറമിലെ ഇമാമായി മാറി മഹാനായ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു മുദരിസായി വലിയ പണ്ഡിതനായി വലിയ മുദരിസാണ്. അങ്ങനെ ഹറമിലെ ഇങ്ങനെ ഇമാമായിട്ട് നിൽക്കുവായാ. അങ്ങനെയാണ് വർഷങ്ങൾക്ക് മുമ്പ് നാട് വിട്ടു പോയ മാലിക് ഇമാമിന്റെ പ്രിയപ്പെട്ട വാപ്പാ. വർഷങ്ങൾക്ക് മുമ്പേ ഉമ്മ ഗർഭിണിയാകുന്ന കാലം മുതലേ നാട് വിട്ടു പോയ പ്രിയപ്പെട്ട വാപ്പ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്നത് മനോഹരമായ ഹറമിലേക്കാണ്. ഹറമിലേക്കാണ് ഹറമിൽ വന്നുകൊണ്ട് നമസ്കരിക്കുന്ന സമയത്തെ ആ ഹറമിൽ നിന്നൊരു ഇമാമിന്റെ ഓത്തിങ്ങനെ കേൾക്കുകയാണ്. എന്തോരമല്ല മനോഹരമായ ശൈലിയിലാണ്. ഇന്നും അങ്ങനെയാണല്ലോ. മക്കത്ത് പോയാല് മദീനയിൽ പോയാല് എന്തോരം നല്ല ശൈലിയാണ്. എന്തോരം നല്ല മനോഹരമാണ് ഹറമിലെ ഒത്തികൾക്കാൻ. അറിവിന്ദി ലാഭ കാണുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങളെ നിങ്ങൾ മക്ക കണ്ടിട്ടില്ലേ? മദീന കണ്ടിട്ടില്ലേ? ആ മക്കയിൽ ചെന്നാല് മസ്ജിദുൽ ഹറാമിൽ ചെന്നാല് പരിശുദ്ധമാറ മസ്ജിദുൽ ഹറാമിൽ നിന്ന് പരിശുദ്ധമാറ കഅബാലയത്തിലെ പരിസരത്തിൽ നിന്ന് നമ്മൾ നമസ്കരിക്കുമ്പോ ആ ഹറമിലെ ഖുർആൻ പാരായണം നിങ്ങൾ കേട്ടിട്ടില്ലേ ചെറുപ്പക്കാരാ? ആ ഹറമിലെ ഖുർആൻ പാരായണം കേട്ടിട്ടില്ലേ ബാപ്പമാരെ? മദീനയിൽ ചെന്നാൽ എന്തോരം നല്ല മനോഹരമാണ്. കേട്ടിരുന്നവളും അസുഖങ്ങളെല്ലാം എവിടെയാണ് പോയതെന്നറിയൂല. അവിടത്തെ ഇമാമിങ്ങളെ ഒത്തു കേൾക്കുമ്പോ അവിടത്തെ ഇമാമിങ്ങളുടെ ബാങ്ക് കേൾക്കുമ്പോ അല്ലാഹുവേ നമ്മുടെ അസുഖങ്ങളെല്ലാം എവിടെയാണ് പറന്നു പോയതെന്ന് നമുക്കറിയില്ല. അത്രയും നല്ല മനോഹരമാണ് ഹറമിലെ ഒത്തു കേൾക്കാൻ. അല്ലാഹുവേ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനേ, ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ അല്ലാ. ഹജ്ജ് ചെയ്യാനോ ഉംറ ചെയ്യാനോ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹു നമുക്ക് തന്നെ തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് പോകുന്നുണ്ട്. എല്ലാം റാഹത്തായിട്ട് ഒരു കുടുംബം ഉംറക്ക് പോവാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് ഉസ്താദെ ഉംറക്ക് കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആ കുടുംബത്തിന് ബർക്കത്ത് കൊടുക്കട്ടെ. അള്ളാഹു ആ കുടുംബത്തിന് സന്തോഷം കൊടുക്കട്ടെ. അള്ളാഹു അവരുടെ കാര്യങ്ങളിലൊക്കെ അള്ളാഹു വലിയ റാഹത്ത് കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നത് അവരുടെ നമ്പർ ഇൻഷാ അല്ലാഹ് നമ്പറുകളൊക്കെ മൊബൈലിൽ നിന്ന് എല്ലാം പോയിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട് പലപ്പോഴും വിളിക്കുമ്പോ നിങ്ങൾ കാണാത്തതും മെസ്സേജ് അയക്കുമ്പോ കാണാത്തതും അതാണ്. എല്ലാ നമ്പറും മൊബൈലിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ആ ഉംറക്ക് കൊണ്ടുപോകുന്ന കുടുംബം അറിവിനിലാവി എന്നും കേൾക്കുന്ന കുടുംബമാണ്. ഇന്നും കേൾക്കുന്നുണ്ടാവും. അല്ലാഹു അവർക്ക് ബറക്കത്തെയ്യട്ടെ. അപ്പൊ ഏതാണ് കുടുംബം എന്ന് കരുതിയാൽ ഇൻഷാ അല്ലാഹ് അവരുടെ നമ്പറൊന്നും അവര് പറഞ്ഞിട്ടുണ്ട് സാറേ, എല്ലാം ശരിയായിട്ട് ഞങ്ങൾ വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ നമ്പർ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്താണ് അഡ്മിൻമാരുമായി ആ കുടുംബം ബന്ധപ്പെടണം. അവസാനം അവര് ഇവിടെ ബന്ധപ്പെട്ടിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാഹി ബന്ധപ്പെടണമെന്ന് ഓർമ്മപ്പെടുത്താണ്. കാരണം നിരന്തരം കോളുകൾ വരുമ്പോ ഏതാണെന്ന് അറിയില്ല. ഇൻഷാല്ലാ അഡ്മിൻമാരുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. ഏതാണ് ആ കുടുംബം എന്നുള്ളത് ആ കുടുംബത്തിന് അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ, സന്തോഷം കൊടുക്കട്ടെ. അവരുടെ നമ്പർ മൊബൈലിൽ നിന്ന് നഷ്ടമായത് കൊണ്ട് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തിയതാണ്. അപ്പോ അവിടെയൊക്കെ പോകാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആ പരിശുദ്ധമായ ഹജ്ജും ഉംറയും ചെയ്യാൻ പുന്നാരൻ നബിയെ ഞാൻ കാണുന്നതെന്നാ പുന്നാര റൗളായി പോകുന്നതെന്നാ പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ പുന്നാര
എല്ലാവരും മദീനയെ തൗസിലാക്കി നമുക്കൊന്ന് പാടിയിട്ട് ഇൻഷാല്ല ഈ ചരിത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. എല്ലാവരും നേനേറ്റിക്ക് മദീനയെ കുറിച്ച് പാടാം. എല്ലാവരും മദീനത്ത് നമുക്ക് പോകണം, പോകണം മദീനത്ത് നമുക്ക് പോകണം. അല്ലാഹു തൗഫീഖ് കിട്ടെ. എല്ലാവരും നേനേറ്റിന്ന് പാടി, പാടി. പുന്നാരെ നബിയേ ഞാൻ കാണുന്നതെന്ന, പുന്നാര റൗളയിൽ പോകുന്നതെന്ന, തോഹ റസൂലിന്റെ റൗള ശരീഫും കാണുന്നതെന്നാണ്, ഹൃദയോ തോകുന്നതെന്നാണ്. പുന്നാരെ നബിയെ ഞാൻ കാണുന്നതെന്ന, പുന്നാര റൗളയിൽ പോകുന്നതെന്ന, തോഹ റസൂലിന്റെ റൗള ശരീഫും കാണുന്നതെന്നാണ്, റൗള കാണുന്നതെന്നാണ്, റൗള കാണുന്നതെന്നാണ്. എന്നാണ് നബിയേ പുണ്യമദീന കാണുന്നതെന്നാണ്, എന്നാണ് നബിയേ പച്ച കുബ്ബ കാണുന്നതെന്നാണ്, എന്നാണ് നബിയേ പുണ്യമദീന കാണുന്നതെന്നാണ്, എന്നാണ് നബിയേ പച്ച കുബ്ബ കാണുന്നതെന്നാണ്. മടമൂറിൽ ശൈഖോന സിയം വലിയുള്ള മദദ് നൽകേണേ യാ റഹ്മാനല്ലാ, കുത്തുബുല്ലാലോ സിയം വലിയുള്ള മദദ് നൽകേണേ യാ റഹ്മാനല്ലാ, പരിശോദ്ധ റൗള കാണുന്നതെന്നാ, പുണ്യ മദീന പോകുന്നതെന്നാ, പരിശോദ്ധ റൗള കാണുന്നതെന്നാ, പുണ്യ മദീന പോകുന്നതെന്നാ. ലാല എന്നാണ് നബിയേ പുണ്യമദീന കാണുന്നതെന്നാണ്, എന്നാണ് നബിയേ പച്ച കുബ്ബ കാണുന്നതെന്നാണ്. അല്ലാഹുവേ മദീന കാണാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനേ, മദീന കാണാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനേ. മദീന ഞങ്ങളെ അഭയമാണ്, മദീന ഞങ്ങളെ വിജയമാണ്, മദീന ഞങ്ങളെ വിജയമാണ്. അല്ലാഹുവേ അല്ലാഹുവേ മദീന കാണാ തൗഫീഖ് തരണേ അല്ലാ, മദീന കാണാ തൗഫീഖ് തരണേ അല്ലാ. ഈ കണ്ണുകൾ അടയുന്നതിന് മുമ്പ് മദീന ഞങ്ങൾ കണ്ണ് കാണണോ, ഈ കാലുകൾക്ക് പ്രശ്നം വരുന്നതിന് മുമ്പ് മദീനയിൽ ഞങ്ങൾക്ക് ഒന്ന് എത്തണോ. അല്ലാഹുവേ ഈ തൗഫീഖ് തരണേ അല്ലാ. ഈ ചരിത്രം വളരെ ചുരുക്കം ചുരുക്കം അൽഹംദുലില്ലാ. മദീനത്ത് പോവാട്ട് നമുക്ക് തരട്ടെ. ഉസ്താദ് ഉംറക്ക് പോകുമ്പോ അറിവിന്ദിലാവ് എന്താ ചെയ്യാം? ഇൻഷാ അല്ലാഹ് അല്ലാഹു എന്തെങ്കിലും
എന്തെങ്കിലും ഇൻഷാല്ലാ വഴിയൊക്കെ കാണിച്ചു തരും. അതൊന്നും വിഷമിക്കണ്ട, അറിവിനിലാവൊക്കെ നടക്കും. അറിവിനിലാവൊക്കെ നടക്കും, അതിലും നിങ്ങൾ വേജാറ് വേണ്ടോ. അതൊക്കെ ഇൻഷാല്ലാ എങ്ങനെയെങ്കിലും നടക്കും. അറിവിനിലാവ് ഇത്രയും നടന്നില്ലേ, ഇത്രയും കാലം കൊണ്ട് ദിവസം പോലും ഒഴിവായിട്ടില്ലല്ലോ. ഒരു ദിവസം ഒഴിവില്ലാതെ നടത്താൻ അള്ളാഹു നമുക്ക് തോഫീക്ക് തന്നില്ലേ. അള്ളാഹു നമുക്ക് തോഫീക്ക് തരും. അപ്പോ ആ ചരിത്രം വളരെ ചുരുക്കി പറയാണ്. മഹാനായ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു അങ്ങനെ പ്രസംഗിച്ച് വലിയ പണ്ഡിതനായി ഹറമിൽ ഇങ്ങനെ ഇമാമ് നിൽക്കാം. അപ്പൊ ഹറമിന്റെ കഥ പറഞ്ഞപ്പോ പറഞ്ഞതാണ്, ഹറമിൽ ഇങ്ങനെ ഇമാമായിട്ട് ഇങ്ങനെ ഓതാണ്. അപ്പോഴാണ് നാട് വിട്ടുപോയ മാലിക് ഇമാമിന്റെ ബാപ്പ തിരിച്ചു വരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നാട് വിട്ടതാണ്. അപ്പൊ ഹറമിൽ വന്നുകൊണ്ട് എന്നുകൊണ്ട് അങ്ങനെയാണല്ലോ നമ്മള് ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ ഓർത്താ നല്ല സ്ഥലത്ത് പോയി നമ്മൾ തോപ്പ് ചെയ്യും. ഹറമിൽ വന്നുകൊണ്ട് ആ പരിശുദ്ധമായ ഹറമിൽ ഇങ്ങനെ നമസ്കരിക്കാൻ നിൽക്കുമ്പോഴാണ് നല്ല സൗന്ദര്യമുള്ള ഓത്ത് ഇങ്ങനെ കേൾക്കുന്നത്. മാലിക് ഇമാം റളിയല്ലാഹുവിന്റെ പ്രിയപ്പെട്ട മാപ്പ അന്വേഷിച്ചു, റബ്ബേ ആരാണ് റഹ്മാനേ ആരാണ് റബ്ബേ, ഈ ഓതുന്നത് ആരാണ്, എന്തോ നല്ല മനോഹരമായ ഖുർആൻ പാരായണമാണ് ആരാണ് റബ്ബേ ആരാണ് റഹ്മാനേ, ഈ ഖുർആൻ ഓതുന്നത് ആരാണ് അല്ലാഹ്, ഇത്രയും നല്ല ശബ്ദത്തിൽ ഈ ഖുർആൻ ഓതുന്നത് ആരാണ്. മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട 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 ഉപ്പ അന്വേഷിക്കുകയാണ് ആരാണ് റബ്ബേ ആരാണ് റബ്ബേ, ഈ ഖുർആൻ ഓതുന്നത് ആരാണ്. ആ പ്രിയപ്പെട്ട വാപ്പക്കറിയില്ല, ഇത് എന്റെ പൊന്നുമോനാണ് ഖുർആൻ ഓതുന്നതെന്ന് വാപ്പക്കറിയില്ല. അങ്ങനെ അന്വേഷിച്ചന്വേഷിച്ച് അവസാനം ആ പ്രിയപ്പെട്ട വാപ്പക്ക് മനസ്സിലാവുകയാണ്, ഇത് എന്റെ പൊന്നുമോനാണല്ലോ അല്ലാ, ഇത് എന്റെ പൊന്നുമോനാണല്ലോ അല്ലാ, അല്ലാഹുവേ എന്റെ പൊന്നോനാണല്ലോ, എന്റെ തങ്കക്കുടമാണല്ലോ റബ്ബേ, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് നാട് വിട്ടുപോയതാണ്. ഈ പൊന്നുമോനെ പ്രസവിച്ച ഉമ്മ ഈ പൊന്നുമോനെ നല്ലതുപോലെ വളർത്തിയിട്ടുണ്ടല്ലോ അല്ലാ, ആരാണ് പൊന്നുമോനെ നിനക്ക് ഖുർആൻ മനപ്പാഠമാക്കി തന്നത്, ആരാണ് പൊന്നുമോനെ നിനക്ക് പരിശുദ്ധമായ ഖുർആൻ മനപ്പാഠമാക്കി തന്നത്, ആരാ നിനക്ക് അല്ലാഹുവിന്റെ ദീന് പഠിപ്പിച്ചു തന്നതാരാണ്, നിനക്ക് അല്ലാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചു തന്നതാരാണ്. മഹാനായ ഇമാമുന മാലിക് റളിയല്ലാഹു അൻഹു മറുപടി പറയുകയാണ്, ഉമ്മുന എന്റെ പ്രിയപ്പെട്ട ഉമ്മയാണ്, ഉമ്മയുടെ പ്രാർത്ഥനയാണ്, ഉമ്മയുടെ പ്രാർത്ഥനയാണ്, ഉമ്മയുടെ പ്രാർത്ഥന മാത്രമാണ്, ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ട് ഹാഫിളായ മഹാനാണ് ഇമാമുന മാലിക് റളിയല്ലാഹു അൻഹു. ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ട് ഹറമില ഇമാമാവാ ബാലം ലഭിച്ചവരാണ് മാലിക് ഇമാം റളിയല്ലാഹു അൻഹു. അറിവിൻ നിലാവ് കേൾക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അറിവിൻ നിലാവ് കേൾക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മാലിക് ഇമാമിന്റെ ചരിത്രം എന്റെ പൊന്നുമോനെ നിന്റെ മുമ്പിൽ ഞാൻ പറഞ്ഞു തന്നതെന്തിനാ, മാലിക് ഇമാമിന്റെ ചരിത്രം നിന്റെ മുമ്പിലേക്ക് ഞാൻ പറഞ്ഞു തന്നതെന്തിനാ, ബാപ്പയുടെ പ്രാർത്ഥനയുടെ വില കുറച്ച് കാണിക്കുള്ള ചെറുപ്പക്കാരാ, ഉമ്മയുടെ പ്രാർത്ഥനയെ ഒരിക്കലും വില കുറച്ച് കാണിക്കുള്ള ചെറുപ്പക്കാരാ, ഉമ്മ നിങ്ങളെ പൊന്നുമോ വലിയ ആലിമാവണോ, ഉമ്മ നിങ്ങളെ പൊന്നുമോൻ വലിയ ഹാഫിളാവണോ, ഉമ്മ നിങ്ങളെ പൊന്നുമോ നല്ല വിദ്യാഭ്യാസമുള്ള മോനാവണോ, നിങ്ങളെ പൊന്നുമോണല്ലാഹു സലാഹിയത്തുള്ള തങ്കക്കുടമായി റബ്ബ് കബൂലാക്കണോ, നിങ്ങളെ മക്കളെ വിജയത്തിന്റെ പിന്നിലുള്ള രഹസ്യോ നിങ്ങളുടെ പ്രാർത്ഥനയാണ്, നിങ്ങളുടെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഒരിക്കലും മക്കളെ ശാപവാക്ക് പറയല്ല, മക്കളെ കുരുത്ത കേട് കാണിക്കുമ്പോ ശാപവാക്ക് നിങ്ങൾ അവരെ പറഞ്ഞു പോവല്ലേ. മക്കളെ ദേഷ്യം പിടിച്ചിരുന്ന സമയത്ത് മക്കളോട് ചീത്തവാക്ക് പറഞ്ഞു പോവല്ലേ, മക്കളെ തെറിവാക്ക് ഒരിക്കലും അങ്ങ് പറഞ്ഞു പോവല്ലേ, നിങ്ങളുടെ ഉദര നിങ്ങളുടെ ഉദരങ്ങളില്ലെന്ന് വായയില്ലെന്ന് വീഴുന്ന വാക്കുകളാണ്, ആ വാക്കുകൾക്കനുസരിച്ചാണ് അല്ലാഹുവാ പൊന്നുമക്കളെ സ്വാലിഹീങ്ങളാക്കുന്നതെന്ന് അറിവിന്ദിലാവിന്റെ കുടുംബങ്ങൾ മനസ്സിന്റെ കത്ത് കൊണ്ടു നടക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി.
ഞങ്ങളെ ഉമ്മയുടെ ദുആകൾ മാത്രമാണ് ഞങ്ങളെ വിജയം, ഞങ്ങളെ വാപ്പയുടെ ദുആകൾ മാത്രമാണ് ഞങ്ങളെ വിജയം. അല്ലാഹുവേ ഞങ്ങളെ ഉമ്മാക്കിനെ സ്വർഗം കൊടുക്കണേ റബ്ബേ, ഞങ്ങളെ ഉമ്മാക്കിനെ സ്വർഗം കൊടുക്കണേ അല്ലാ, ഞങ്ങളെ വാപ്പക്കിനെ സ്വർഗം കൊടുക്കണേ അല്ലാ, ഞങ്ങളെ വാപ്പക്കിനെ സ്വർഗം കൊടുക്കണേ അല്ലാ. സ്വർഗത്തിൽ വാതിൽ തുറക്കാൻ കാരണം പൊന്നുമാ, സ്വർഗീയ വാസം ലഭിക്കാൻ കാരണം എന്നുമാ, സ്വർഗത്തിൽ വാതിൽ തുറക്കാൻ കാരണം പൊന്നുമാ, സ്വർഗീയ വാസം ലഭിക്കാൻ കാരണം എന്നുമാ, തീരാത്ത സ്നേഹത്തിൽ വാത്സല്യമാണ് എന്നുമാ, തോരാത്ത കണ്ണീരിൽ പോറ്റി വളർത്തിയ പൊന്നുമാ, സ്വർഗത്തിൻ വാതിൽ തുറക്കാൻ കാരണം പൊന്നുമാ, സ്വർഗീയ വാസം ലഭിക്കാൻ കാരണം എന്നുമാ, യാ റബ്ബി മുസ്തഫ പല്ലമാസീദനാമ, സ്വർഗത്തിൻ വാതിൽ തുറക്കാൻ കാരണം പൊന്നുപ്പാ, സ്വർഗീയ വാസം ലഭിക്കാൻ കാരണം എന്നുപ്പാ, തീരാത്ത സ്നേഹത്തിൽ വാത്സല്യമാണ് പൊന്നുപ്പാ, തോരാത്ത കണ്ണീരിൽ പോറ്റി വളർത്തിയ പൊന്നുപ്പാ, അല്ലാവിൻ കാരുണ്യം പൊന്മഴയായി നമ്മിൽ വർഷിക്കാൻ, ഉമ്മാ ബാപ്പാ പുഞ്ചിരി കാണണമെന്നോ സ്നേഹിതരെ, അല്ലാവിൻ കാരുണ്യം പൊന്മഴയായി നമ്മിൽ വർഷിക്കാൻ, ഉമ്മാ ബാപ്പാ പുഞ്ചിരി കാണണമെന്നോ സ്നേഹിതരെ, മൗലായ സ്വാലി വസല്ലിം അലാ ഹബീബിക ഖൈറുൽ ഖൽഖി കുല്ലിഹിം. اللهم صل وسلم وبارك عليه ان شاء الله الله قبول ആക്കട്ടെ الله സ്വീകരിക്കട്ടെ ان شاء الله. ഒരുപാട് കുടുംബങ്ങളെ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് ധാരാളം മുഅ്മിനീങ്ങളെ ان شاء الله, എല്ലാവർക്കും വേണ്ടി ان شاء الله. ഇതിന്റെ ബാക്കി ഭാഗം നാളത്തെ മജ്‌ലിസിൽ ان شاء الله നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. ഇന്ന് മജ്‌ലിസ് തുടങ്ങാൻ അല്പം വൈകിയിട്ടുണ്ട്, നിങ്ങളെ ക്ഷമിക്കും ഇൻഷാല്ലാ. ഇവിടെ വരുന്ന മുത്തു മുഅ്മിനീങ്ങളെ കണ്ട് അവരുടെ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ കേട്ട് അവർക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കുമ്പോഴേക്കാണ് ഇൻഷാല്ലാ പലപ്പോഴും സമയം വരുന്നത്. അതുകൊണ്ട് ഇൻഷാല്ലാ അല്ലാതെ ഉസ്താദ് ഉറങ്ങിപ്പോകുന്നല്ല, അങ്ങനൊന്നും ആരും കരുതരുത്. രാവിലെ ഇരുന്ന് കഴിഞ്ഞാല് പിന്നെ അവര് നമ്മുടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അവരിവിടുന്ന് സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ പറഞ്ഞ് അവർക്ക് പരിഹാരമൊക്കെ പറഞ്ഞു കൊടുത്ത് അവർക്ക് വേണ്ടി ദുആ ചെയ്ത് കൊടുത്ത് അവർ പോകുമ്പോ സമയം ഒരുപാട് ആളുകൾ ഉണ്ടാകുമ്പോൾ സമയം വേഗം അങ്ങനെ നേരെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ പ്രോഗ്രാമിലേക്ക് വരുന്നത്. അപ്പൊ ഇൻഷാ
ഇൻഷാല്ലാ സമയം വൈകിയിട്ടുണ്ട് എന്നറിയാം. നിങ്ങൾക്ക് വിഷമം കരുതരുത്, നിങ്ങൾ ഇൻഷാല്ലാ പൊരുത്തപ്പെടണം. ഇൻഷാല്ലാഹു നമ്മുടെ മജ്ലിസ് നമ്മളിൽ നിന്ന് അല്ലാഹു കബൂലാക്കട്ടെ, അല്ലാഹു കബൂലാക്കട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. ഇൻഷാല്ലാ ഒരുപാട് മുഅ്മിനീങ്ങളെ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്, ധാരാളം മുഅ്മിനീങ്ങളെ കമന്റിലൂടെ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, സന്തോഷം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ, ഖൈർ നൽകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ മജ്ലിസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അല്ലാഹു ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് റഹ്മത്ത് നൽകട്ടെ, എല്ലാവർക്കും അല്ലാഹു റഹ്മത്ത് നൽകട്ടെ. നേരത്തെ പറഞ്ഞല്ലോ, അൽഹംദുലില്ലാ ഈ 7 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 3 മാസം ഗർഭിയാണ്. അല്ലാഹു റാഹത്തിലാക്കട്ടെ, സന്തോഷത്തിലാക്കട്ടെ, ഖൈറിലുമാക്കട്ടെ. ഒരുപാട് ഒരുപാട് ചെറുവത്തൂരിൽ നിന്ന് കല്യാണം ശരിയാവതുകൊണ്ട് ഉസ്താദിനെ വിളിച്ചിരുന്നു. 11-ാം ദിവസം 35 ഫാത്തിഹ ഓതി വിളിക്കാൻ പറഞ്ഞിരുന്നു. അൽഹംദുലില്ലാ ഇപ്പൊ പെട്ടെന്ന് ശരിയായി കിട്ടി. ചെറുവത്തൂര് കാസർഗോഡാണ്, കാസർഗോഡാണെന്നാണ് തോന്നുന്നത്. അള്ളാഹു റാഹത്തിലാക്കട്ടെ. ഏതായാലും അവരെ കല്യാണം ശരിയായിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, സന്തോഷം നൽകട്ടെ. അങ്ങനെ കല്യാണം ശരിയാവാത്ത ഒരുപാട് സഹോദരിമാര് സഹോദരങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളിലുണ്ട്. അപ്പേ അവർക്കെല്ലാം നീ ശരിയാക്കി കൊടുക്കണേ അള്ളാഹു, നീ പെട്ടെന്ന് ശരിയാക്കി കൊടുക്കണേ അള്ളാഹു, അല്ലാഹുവേ പെട്ടെന്ന് തന്നെ റാഹത്താക്കി കൊടുക്കണേ. ഉമ്മാനെ കൊണ്ടോട്ടി കോട്ടപ്പുറത്ത് സുഹൈല തസൈൽ 13 വയസ്സായി, പ്രസവത്തിലെ നടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ഒരുപാട് ചികിത്സ നടത്തി, ഫലം കണ്ടിട്ടില്ല. ഉസ്താദ് ദുആ ചെയ്യുന്നു, അല്ലാഹുവേ നീ അത് ശരിയാക്കി കൊടുക്കണേ അള്ളാഹ്, നീ അത് പെട്ടെന്ന് ശരിയാക്കി കൊടുക്കണേ അള്ളാഹ്, പെട്ടെന്ന് റാഹത്താക്കി കൊടുക്കണേ അള്ളാഹ്. ഒരുപാട് കുടുംബങ്ങളെ ദ്വാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. മുഹമ്മദ് ബിഷർ എന്ന 1 വയസ്സുള്ള പൊന്നുമോനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. കേൾവി കുറവാണെന്ന് പറയുന്നു, അല്ലാഹു അത് അല്ലാഹു അത് റാഹത്താക്കി കൊടുക്കട്ടെ, കൊടുക്കട്ടെ അല്ലാഹ്. കുറച്ചു നേരം ദുആവാസിയത്ത് അതിൻഷാല്ലാ 10 മിനിറ്റ് വായിക്കാണ്. തിരക്കുള്ളവരുണ്ടെങ്കിൽ ഇൻഷാല്ലാ നിങ്ങൾക്ക് ചാനലിൽ നിന്ന് പോവാം, ഉറങ്ങാം. ക്ഷീണമുള്ളവരൊക്കെ ഉണ്ടാവും, ക്ഷീണമുള്ളവരും നേരത്തെ ഉറങ്ങാനുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പൊ ഇൻഷാല്ലാ നിങ്ങൾക്ക് ഉറങ്ങാ, കുഴപ്പമൊന്നും ഇല്ലട്ടോ. നിങ്ങൾക്ക് ദുആർക്കും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. ഇൻഷാല്ലാ ക്ഷീണമുള്ളവരെ ഇൻഷാല്ലാ നേരത്തെ കിടക്കണം. കാരണം വിഷമിക്കരുത്, ആരും വിഷമിക്കാൻ പാടില്ല. സമയം അങ്ങനെ വൈകി വിഷമിക്കരുത്. നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആർക്കും. ബിഷർ എന്ന പൊന്നുമോൻ അള്ളാഹു കേൾവി ശക്തി കൊടുക്കട്ടെ, റാഹത്ത് കൊടുക്കട്ടെ. പെട്ടെന്ന് ദുആ വസീത്ത് വായിക്കാണ്. കമന്റിലൂടെ നിങ്ങൾ ദ്വാരക്കാൻ വസീയത്ത് ചെയ്തത് അമീറായി പോകുന്നുണ്ടാവുന്നതാണ്. നമ്മൾക്ക് അമീറായി പോകുന്ന അറിയിക്കും. കമന്റിലൂടെ ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ വേണ്ടി വസീയത്ത് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി ഇൻഷാല്ലാ ദ്വാരക്കുന്നുണ്ട്. നിങ്ങൾ വസീയത്തുകളൊക്കെ കമന്റിലൂടെ അറിയിക്കാം. അല്ലാഹു റാഹത്തിലാക്കട്ടെ. ബിഷർ എന്ന പൊന്നുമോൻ അല്ലാഹു നല്ല കേൾവി ശക്തി കൊടുക്കട്ടെ. എന്ന് പറയുന്ന പൊന്നുമോൻ ടെൻഷൻ മാറാൻ വേണ്ടി, വിഷമങ്ങൾ മാറാൻ വേണ്ടി അവരുടെ അമ്മയുടെ അമ്മ പ്രത്യേകിച്ച് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവന്റെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ, കൊടുക്കട്ടെ. സാജിദ് കീശേരി കിഡ്നിക്ക് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഇവിടെ വന്നിരുന്നു, പ്രത്യേകിച്ച് ദ്വാരക്കാൻ വേണ്ടി അർപ്പിച്ചിരിക്കുന്നു. സാജിദ് എന്ന് പറയുന്ന ഒരു പൊന്നുമോൻ കീശേരിയിൽ കിഡ്നിക്ക് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു റാഹത്ത് കൊടുക്കട്ടെ. ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, മജ്ലിസിന്റെ വെള്ളത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ നീ ശിഫയാക്കി കൊടുക്കണേ അള്ളാഹു. അല്ലാഹ് നീ ശിഫയാക്കി കൊടുക്കുക അള്ളാഹ്. ഭർത്താവിന്റെ ബർക്കത്തുള്ള ജോലി വേണം, വരക്കണം. കാസർഗോഡ് നവാസ് സാജിദ് ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചതാണ്. കാസർഗോഡിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, മിനിയാദ് പോന്ന കൂട്ടുകാരാണ് നവാസ്, ഫായിസ്, ഷബാബ്, യർബാസ് അജ്നാസ് എന്ന് പറയുന്ന മക്കള്. അവരിന്നലെ വന്നു മടവൂര് താമസിച്ച് ഇന്ന് ഇവിടെ വന്നിരുന്നു. ഉസ്താദെ ദുആ ചെയ്യണം, അല്ലാഹു ആ മക്കളെ അനുഗ്രഹിക്കട്ടെ, അല്ലാഹു ആ മക്കളെ അനുഗ്രഹിക്കട്ടെ. നവാസിന് അല്ലാഹു പരിപൂർണ ശിഫ കൊടുക്കട്ടെ. ചെറിയൊരു വിഷമുണ്ട്, അല്ലാഹു പരിപൂർണമായിട്ട് മാറ്റട്ടെ, മാറ്റട്ടെ പരിപൂർണമായിട്ട്. ഹൃദയത്തിൽ ഇങ്ങനെ ചെറിയൊരു വിഷമം അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. മറ്റു മക്കളൊക്കെ വീട്ടിൽ സമാധാനം ഉണ്ടാവാൻ, ഹയറായ ജോലി ഉണ്ടാവാൻ ദ്വാരക്കണം. വിഷമങ്ങളൊക്കെ മാറാൻ വേണ്ടി ദ്വാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ദൂരത്തു നിന്ന് വന്ന കൂട്ടുകാരാണ്. അള്ളാഹു അവർക്ക് വലിയ ബർക്കത്തിയാട്ടെ. മോള് ഗർഭിണിയാണ്, 9 മാസമായി. ചെറിയ പ്രയാസം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, മജ്ലിസിലെ വെള്ളം കുടിക്കുന്ന ബർക്കത്ത് കൊണ്ട് അള്ളാഹു എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. മോനെ പഠനം എല്ലാം
ഭർത്താവാണ്, മക്കളൊക്കെ നല്ല റാഹത്തുള്ള മക്കളാവാൻ ദുആ ചെയ്യണം. ഉപ്പ ജോലിയിൽ ബർക്കത്ത് ഉണ്ടാവാൻ ദുആരിക്കണം. കൈയിന്റെ തരിപ്പ് മാറാൻ ദുആരിക്കണം. ആങ്ങളൊക്കെ സുഖമില്ല, തലവിന്നലാണ് ദുആ ചെയ്യുന്നത്, വിഷമങ്ങൾ മാറാൻ. മോന് സുഖമില്ല, ദുആരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു റാഹത്തിലാക്കട്ടെ. മലപ്പുറത്തിന് നിരണ്ട സഹോദരിമാര്, ഉമ്മ മോന് വിദേശത്താണ്, നല്ലതുപോലെ മോനെ നോക്കണം, നല്ല മോനാണ്, വിഷമങ്ങളൊക്കെ മാറണം. അള്ളാഹു ആ ഉമ്മയുടെ വീട് പണിക്ക് റാഹത്താക്കി കൊടുക്കട്ടെ. കുറ്റി അടിച്ചിട്ടുണ്ട്, അസുഖങ്ങളൊക്കെ മാറണം. മക്കളേക്ക് അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ. ആ ഉമ്മ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, അള്ളാഹു റാഹത്ത് കൊടുക്കട്ടെ. അവരുടെ അനിയത്തി മോളെ കെട്ടിച്ച് കടമുണ്ട്, അള്ളാഹു അത് വീട്ടിൽ കൊടുക്കട്ടെ. സ്ഥലം വിറ്റ് പോവാനുണ്ട്, അള്ളാഹു റാഹത്തിലാക്കട്ടെ. മക്കളെ ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ ദുആരിക്കണം. ഭർത്താവിന് ബർക്കത്തുണ്ടാവാൻ ദുആരിക്കണം. മോളെ വീട് പണി 100% പൂർത്തിയാവാൻ ദുആ ചെയ്യണം. പുളിയക്കോടിൽ നിന്ന് ഉമ്മ ഒരു ഉമ്മയെ കൊണ്ടുവന്നിരുന്നു, കിഡ്നിക്ക് പ്രശ്നമാണ്, ഒരുപാട് ആ ഉമ്മ വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ കഴിഞ്ഞില്ല. ആ ഉമ്മ ഇവിടെ വന്ന് ഒരുപാട് സങ്കടം പറഞ്ഞു, ഒരുപാട് പാവപ്പെട്ട ഉമ്മയാണ്, ഇവിടെ വന്ന് ഒരുപാട് കരഞ്ഞു. കിഡ്നിക്ക് പ്രശ്നമാണ് ഉസ്താദെ, വാഹനത്തിൽ നിന്ന് പോലും എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അള്ളാഹു ഉമ്മയുടെ അസുഖം നീ മാറ്റിക്കൊടുക്കണേ, ഉമ്മാനെ പരിപൂർണമായിട്ട് മാറ്റിക്കൊടുക്കുക. അള്ളാഹു മരിച്ച മോനെ വേണ്ടി ദുആരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പേരക്കുട്ടി നല്ല പഠിക്കാൻ വേണ്ടി, മക്കളെയൊക്കെ നന്നാവാൻ വേണ്ടി ദുആരിക്കണം. അള്ളാഹു ആ മോന്റെ കബർ സ്വർഗ്ഗമാക്കട്ടെ. അള്ളാഹുവേ റാഹത്തിലാക്കുക. അള്ളാഹു മലപ്പുറത്തിന്റെ ഇബ്രാഹിം പ്രത്യേകിച്ച് ദുആരിക്കണം. മോളെ കല്യാണം ശരിയാവണം. അള്ളാഹുവേ നീ ശരിയാക്കി കൊടുക്കണേ റഹ്മാനെ, പെട്ടെന്ന് റാഹത്താക്കി കൊടുക്കണേ റഹ്മാനെ. തടസ്സങ്ങളെല്ലാം മാറ്റിയിട്ട് ഖൈറായ നല്ലൊരു ഇണയെ അള്ളാഹു നീ ഖൈറായ നിലക്ക് പെട്ടെന്ന് നീ കൊടുക്കണേ റഹ്മാനെ. അവരുടെ പരീക്ഷയിലും പഠനങ്ങളിലൊക്കെ നല്ല പുരോഗതി കൊടുക്കണേ അള്ളാഹു, സന്തോഷം കൊടുക്കണേ അള്ളാഹു, റാഹത്ത് കൊടുക്കുക അള്ളാഹു, തടസ്സങ്ങളൊക്കെ മാറ്റി കൊടുക്കുക അള്ളാഹു, മക്കളെയൊക്കെ നീ റാഹത്തിലാക്കുക അള്ളാഹു, എല്ലാ വിഷമങ്ങളും മാറ്റിയിട്ട് ശർറുകളൊക്കെ ബാത്തിലാക്കിയിട്ട് സന്തോഷം കൊടുക്കുക അള്ളാഹു. നാളെ മടവൂരുണ്ടാകുമെന്ന് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. നാളെ മടവൂരുണ്ടാകില്ല. മടവൂരുണ്ടാകുന്ന ദിവസം ഇൻഷാല്ലാ പറഞ്ഞുതരാം. അത് പറയും, മോന് ക്യാൻസറാണ്, കീമോ ചെയ്യുന്നുണ്ട്. ഇൻഷാല്ലാ അല്ലാഹു മോന്റെ ക്യാൻസർ അല്ലാഹു സുഖപ്പെടുത്തട്ടെ. ടെസ്റ്റ് ഉണ്ട്, ആ ടെസ്റ്റിൽ ഒരു വിഷയവും ഒരു പ്രശ്നവുമില്ലാതെ അല്ലാഹു റാഹത്തിലാക്കട്ടെ. കക്കോവിൽ നിന്ന് മുഹമ്മദ് കയ്യും ഭാര്യയും വന്നിരുന്നു. മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. കാൽവേദന മാറണം. സുഖമില്ലാത്ത മോനാണ്, ദുആരിക്കണം. ഒരു മോനെ വിദേശത്ത് ഡ്രൈവറാണ്. അള്ളാഹു റാഹത്ത് കൊടുക്കട്ടെ, ബർക്കത്ത് കൊടുക്കട്ടെ. മോൻ അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ. മുഹമ്മദ് കാഹും ഭാര്യക്കൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ, വിഷമങ്ങളൊക്കെ മാറ്റട്ടെ. ഒരു മോൻ ഫൗസാൻ എന്ന മോൻ പഠനം റാഹത്താവാൻ, കാലിലെ വീഴ്ചകളൊക്കെ മാറാൻ വേണ്ടി ദുആരിക്കണം. കുടുംബത്തിലുള്ള മോളെ കല്യാണം റാഹത്താവാൻ, അവർക്ക് വീടുണ്ടാവാൻ ദുആരിക്കണം. അള്ളാഹു നീ സന്തോഷം കൊടുക്കുക അള്ളാഹു. ഷെരീഫ് നല്ലോണം എന്നവരുടെ ജാഫർക്ക വിളിച്ചിട്ട് മർക്കസ് കോംപ്ലക്സുള്ള ജാഫർക്ക ബാപ്പന്റെ പെങ്ങള്, അവരെ ഷെരീഫ് ഖാന്റെ പെങ്ങള്, ബാപ്പന്റെ പെങ്ങള് തീരെ സുഖമില്ലാതെ കിടക്കാണ്. അവര് സംഭാവന അയച്ചിട്ടുണ്ട്. റബ്ബേ നീ പരിപൂർണമായിട്ട് ഖൈറായ നിലക്ക് ഷെരീഫ് കൊടുക്കണേ റഹ്മാനെ. ഇമാൻ സലാമത്താക്കണേ റഹ്മാനെ. വിഷമങ്ങളൊക്കെ മാറ്റണേ റഹ്മാനെ. പുളിക്കലിൽ നിന്ന് അബ്ദുൽ ഗഫൂർ എന്ന ഉപ്പ കൈവേദനയാണ് മാറണം. ഭാര്യ ആയിഷ എല്ലാ അസുഖങ്ങളും മാറണം. പേടിയൊക്കെ മാറണം. അല്ലാഹു റാഹത്തിലാക്കട്ടെ. ഗഫൂർ കക്കല്ലാഹു ദീർഘായുസ് കൊടുക്കട്ടെ. അവരുടെ പെങ്ങളെ തലച്ചോറിലെ ഞരമ്പിൽ ചുരുങ്ങുന്ന ഒരു അസുഖം അല്ലാഹു മജ്ലിസിന്റെ വർക്കത്ത് കൊണ്ട് മാറ്റി കൊടുക്കട്ടെ. മക്കൾ ഉണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യണം. അസുഖങ്ങളൊക്കെ മാറാൻ വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹുവേ റാഹത്തിലാക്കണേ റഹ്മാനെ. പെങ്ങളെ സഹോദരി സംസാരം നല്ല അവരെ സഹോദരി സംസാരം നല്ല ക്ലിയർ ആവണം. അല്ലാഹു ഹാത്തിലാക്കട്ടെ. മോന്റെ കേസ് ഒഴിവാവാൻ ദുആ ചെയ്യണം. മോന്റെ വീട് പണി പൂർത്തിയാവാൻ വേണ്ടി ദുആരിക്കണം. അല്ലാഹു റാഹത്തിലാക്കട്ടെ. ഉമ്മ കൊടശ്ശേരി വലിയ പ്രയാസത്തിലാണ്. കൊടശ്ശേരിയിൽ നിന്നൊരു ഉമ്മയെ വാഹനത്തിൽ ഇവിടെ കൊണ്ടുവന്നിരുന്നു. അല്ലാഹുവേ വലിയ പ്രയാസത്തിലാണ്, വിഷമത്തിലാണ്. അല്ലാഹു എല്ലാ വിഷമങ്ങളും മാറ്റി കൊടുക്കണം. മോനെ കാല് മുഴുവൻ അസുഖാണ്, കാല് മുഴുവൻ ചൊറിയാണ്. മദീസിന്റെ വറക്കത്തോണ്ട് നിഷീഫ് കൊടുക്കുക. അല്ലാഹു ആ ഉമ്മ കൽബുദ ഷീഫ് കൊടുക്കണേ. അല്ലാഹു ൂരിൽ നിന്നിന്റെ ജില റാഹത്താവാൻ അല്ലാഹു ഖൈറായ കല്യാണം ശരിയാക്കി കൊടുക്കട്ടെ. എല്ലാവിധ വിഷമങ്ങളും അല്ലാഹു മാറ്റിക്കൊടുക്കട്ടെ. കുന്ദമംഗലത്തിൽ നിന്ന് അസുഖങ്ങളൊക്കെ മാറാനും ശരീരത്തിലെ പേടി മാറാനും ഇൻഷാല്ലാ വരുന്ന ദിവസത്തിൽ ടെസ്റ്റ് ഉണ്ട്. അതൊക്കെ റാഹത്താവാൻ അവരുടെ ഉമ്മ ക്ഷീണിതയാണ്. വീട് പണിക്ക് റാഹത്താവണം. മോളെ എക്സാം ഒക്കെ വിജയിച്ച് റാഹത്താവാൻ അല്ലാഹു ഖൈറിലാക്കട്ടെ. മോളെ പ്രയാസങ്ങൾ മാറാൻ വേണ്ടി
ഉപ്പയും മോള് ഇവിടെ വന്നിരുന്നു. മോള് എന്തോ ചെറിയൊരു വിഷമത്തിലാണ്. അല്ലാഹു വിഷമങ്ങളെ മാറ്റട്ടെ. മക്കളെ വാശിയൊക്കെ മാറ്റണം. കച്ചവടത്തിൽ അർഹത്തുണ്ടാവണം. ദുആ ചെയ്യണം. അല്ലാഹു ആ വിഷമം മാറ്റിക്കൊടുക്കണേ. അല്ലാ കാവന്നൂരിൽ നിന്ന് കടങ്ങൾ വീടാനും വീടാവാൻ വേണ്ടിയും മക്കളൊക്കെ അർഹത്താവാൻ വേണ്ടി ദ്വാരിക്കണം. അല്ലാഹു കടങ്ങളൊക്കെ വീട്ടട്ടെ. വിഷമങ്ങളൊക്കെ മക്കൾ മാറ്റട്ടെ. ആതാടിയിൽ നിന്ന് ഉപ്പയും ഉമ്മയും വന്നിരുന്നു. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതാണ്. ഇപ്പൊ മൂത്രം അറിയാതെ പോവാണ്. ക്ഷീണുണ്ട്, അസുഖങ്ങളുണ്ട്. ദ്വാരക്കണം. ഉമ്മക്ക് ഒരുപാട് കൈവേദനയാണ്. അള്ളാഹുവിനെ മാറ്റണേ. റഹ്മാനേ ദീർഘായുസ് കൊടുക്കൂരിൽ നിന്ന് സ്വലിഹായ മക്കളുണ്ടാവാൻ ദുആ ചെയ്യണം. അള്ളാഹു നല്ല മക്കളെ കൊടുക്കട്ടെ. അലർജി മാറാൻ വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. മദ്യപാനം അൽഹംദുലില്ലാ. ഇപ്പൊ മജ്ലിസിലെ വെള്ളം കൊടുക്കുന്നുണ്ട്. ഭർത്താവ് ഇതുവരെ കുടിച്ചിട്ടില്ല. അൽഹംദുലില്ലാ. അള്ളാഹു റാത്താക്കട്ടെ. അവന്റെ വാശി മാറാൻ ആങ്ങൾക്ക് സുഖമില്ല. ലാലിലാകെ നീരാണ് ശരീരത്തിൽ. അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. കടുങ്ങല്ലൂരിൽ നിന്ന് ഷിഹാബ് എന്ന് പറയുന്ന കൂട്ടുകാരൻ ഇവിടെ കണ്ടുവന്നിരുന്ന് കിഡ്നിക്ക് ഡയാലിസ് ചെയ്യാണ്. വീട് പണി നടക്കുന്നുണ്ട്. അള്ളാഹു ഷിഹാബ് എന്ന ചെറുപ്പക്കാരൻ അള്ളാഹുവിനെ അവരെ അസുഖങ്ങൾ മുഴുവനും മാറ്റണേ. അല്ല അവരെ വിഷമങ്ങൾ മുഴുവനും മാറ്റണേ. അല്ല മജ്ലിസിലെ വെള്ളത്തിലൂടെ കിഡ്നിയുടെ എല്ലാ അസുഖങ്ങളും പരിപൂർണമായിട്ട് 100% മാറ്റി കൊടുക്കണേ. അവരുടെ വീട് പണി നീറാഹത്താക്കി ഓർക്കുക. അല്ലാ ജാഫർ മൂത്രക്കല്ലിന്റെ അസുഖം മാറാൻ വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹു റാഹത്തിലാക്കട്ടെ. തോട്ടക്കാടിൽ നിന്ന് ഇബ്രാഹിം ഫാത്തിമ നിഷിബ എന്ന മോളെ സംസാരം ക്ലിയർ ആവാൻ വേണ്ടി ദുആ ചെയ്യണം. മോളെന്ന് ഇവിടെ കൊണ്ടുവന്നിരുന്നു. റബ്ബേ ഈ മജ്ലിസിന്റെ വെള്ളത്തിലൂടെ നീറാഹത്താക്കി കൊടുക്കണേ. റഹ്മാനേ മക്കളൊക്കെ ഉഷാറാവാൻ വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. കാരാപറമ്പിൽ നിന്ന് അൽഹംദുലില്ലാഹ് ദുആ ചെയ്യാൻ പറഞ്ഞിരുന്നു. കാശി കിട്ടിയിട്ടുണ്ടെന്ന സന്തോഷത്തിൽ അവരോട് വന്നിട്ടുണ്ട്. അല്ലാഹു റാഹത്തിലാക്കട്ടെ, സന്തോഷത്തിലാക്കട്ടെ. അല്ലാഹുവേ ഖൈറിലാക്കണേ. റഹ്മാനേ മോളെ തടി നന്നാവാൻ ദുആ ചെയ്യണം. രണ്ടാമത്തെ മോൾക്ക് ഒരു ആൺകുട്ടി ഉണ്ടാവാൻ ദുആ ചെയ്യണം. അല്ലാഹു എല്ലാം ഖൈറിലാക്കട്ടെ. അവരെ സംഭാവന അല്ലാഹു സ്വീകരിക്കട്ടെ. ഒരിക്കലും പാടത്തിന് രണ്ട് ചേച്ചിമാരെ രണ്ട മുസ്ലിമികളായ സഹോദരിമാരിവിടെ വന്നിരുന്നു. ഭർത്താവ് തളർന്നു കിടക്കാണ്. ഉസ്താദെ ചെറുതായിട്ടൊന്ന് വീണതാണ്. ഇപ്പോ വല്ലാത്ത വിഷമമാണ്. അല്ലാ ഇപ്പൊ ഒരു വർഷമാവാനായി എണീറ്റിട്ടില്ല. ദുആ ചെയ്യണം. മജ്ലിസിലെ വെള്ളം കൊണ്ടുപോയിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു ആ ചേച്ചിയുടെ ഭർത്താവിനെ അല്ലാഹു എഴുന്നേറ്റ് നടക്കാനുള്ള ഒരു ഭാഗ്യം അല്ലാഹു കൊടുക്കട്ടെ. രണ്ടാമത്തെ സഹോദരി മോളെ കല്യാണം ശരിയാവാൻ ദുആചെയ്യണം. അല്ലാഹു എന്നെ ശരിയാക്കി കൊടുക്ക. കാവന്നൂരിൽ നിന്ന് 10 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ല. അല്ലാ പ്രത്യേകിച്ച് ദ്വാരിക്കണം. മറുവിനിലാവിന്റെ കുടുംബമാണ്. മോളെ വിദേശത്താണ്. വിദേശത്തിന് നിന്ന് നമ്മുടെ പ്രോഗ്രാം കേൾക്കാറുണ്ട്. മക്കളെ കൊടുക്കണേ. അല്ലാ ഉപ്പ വിദേശത്താണ്. പള്ളിയിലെ ഇമാമാണ്. റബ്ബേ എല്ലാ അസുഖങ്ങളും മാറ്റി കൊടുത്ത റാഹത്ത് കൊടുക്കണേ. അല്ലാ നല്ലവണ്ണം പഠിക്കണം. തസ്നി മോളെന്നവരുടെ കൈവേദന മാറണം. മോള് പഠനം ഉഷാറാവണം, റാഹത്താവണം. ജ്യേഷ്ഠത്തിയുടെ മോനെ കല്യാണം ശരിയാവണം. ദുആരിക്കണം. മോൻ പഠിക്കാൻ വേണ്ടി ദുആരിക്കണം. അല്ലാഹുവേ എല്ലാം റാഹത്താക്കി കൊടുക്കണേ. റഹ്മാനേ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ. അല്ലാ നാദർസുവിന്റെ ഭാര്യ അൽഹംദുലില്ലാ സുഖമായിട്ട് പ്രസവിച്ചിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ദുആ ചെയ്തിരുന്നു. അല്ലാഹു അല്ലാഹു കുഞ്ഞിനൊക്കെ അല്ലാഹു സുഖം കൊടുക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ലത്തീഫ് അല്ലാഹു നല്ല സ്വാലിഹായ ആരോഗ്യമുള്ള മക്കളെ അല്ലാഹു കൊടുക്കണേ. റഹ്മാനേ കക്കിടിപ്പുറത്ത് നിന്ന് കുഞ്ഞു മുഹമ്മദ് അൽഹംദുലില്ലാ ഇവിടെ വന്നിരുന്നു. മജ്ലിസിൽ കുറച്ചു നേരം ഇരുന്ന് അല്ലാഹു അവർക്ക് ബർക്കത്തായിട്ട് കുഞ്ഞു മുഹമ്മദ് കാക്കും കുടുംബത്തിനും മോളെ കല്യാണം ശരിയാവാൻ ദുആ ചെയ്യണം. റബ്ബേ നീ ശരിയാക്കി കൊടുക്കുക. അല്ലാഹ് അല്ലാഹ് വസ്വാസ് മാറ്റി കൊടുക്കുക. അല്ലാഹ് മോളെ ഫിദ മോളെ കാലിലെ ചൊറിയൊക്കെ മാറണം. മാറണം സ്മാരത്തിന്റെ വേദനയൊക്കെ മാറണം. അല്ലാഹു എനി മാറ്റി അല്ലാഹ് സ്ഥലം റാഹത്തായി വിൽക്കണം. കടങ്ങളൊക്കെ വീടണം. ഉമ്മക്ക് മോണ വീക്കമുണ്ട്. വിഷമങ്ങളെ മാറണം. വായയിൽ നിന്ന് രക്തം വരുന്ന ഒരു വിഷമം അല്ലാ നീ മജ്ലിസിന്റെ വർക്കത്ത് കൊണ്ട് മാറ്റിയാവാ. കാശ് കിട്ടാനുണ്ട്. അവർക്കൊരു കേസ് വിജയിക്കാനുണ്ട്. മജ്ലിസിന്റെ വർക്കത്ത് കൊണ്ട് നീ വിജയിപ്പിക്കണേ. അല്ലാ മുണ്ടേങ്കരയിൽ നിന്ന് മുഹമ്മദ് അനീസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അല്ലാഹു ദീർഘായുസ് കൊടുക്കട്ടെ, റാഹത്ത് കൊടുക്കട്ടെ. ആ കുടുംബത്തിന്റെ തണലാണ്. എല്ലാവിധ വിഷമങ്ങളും അല്ലാഹു മാറ്റട്ടെ. സഹോദരി കയ്യിൽ ചൊറി മാറാൻ ദ്വാരക്കണം. കല്യാണം ശരിയാവാൻ ദ്വാരക്കണം. അമ്മക്കും ബാപ്പക്കും അസുഖങ്ങളൊക്കെ മാറാൻ വേണ്ടി ദ്വാരിച്ചിരുന്ന ഒരു സഹോദരി മുണ്ടേങ്കരയിൽ അല്ലാഹുവിനെ റാഹത്താക്കുക. അല്ലാ കുണ്ടുതോടി നിന്ന് ഭർത്താവ് ജോലി റാഹത്താവണം, സന്തോഷമാവണം. ഭർത്താവിന്റെ വർക്കത്തുള്ള
ജോലി വേണം, ദ്വാരിക്കണം, നിശിലാശിലി നിന്ന മോളെ എക്സാമിൽ വിജയിക്കാൻ, മോളെ കല്യാണ കറാഹത്താവാൻ, ദ്വാരിക്കണം, വീട് പണി മൂത്ത മകന്റെ കല്യാണ ശരിയാണ്. കിഡ്നിക്ക് വേദനയാണ് ഉസ്താദേ, അസുഖങ്ങളൊക്കെ ഒരുപാടുണ്ട്, ശരീരം മുഴുവൻ വേദനയാണ്. മാറണം, അള്ളാഹു വേണ്ടി മാറ്റണേ റഹ്മാനെ. രാമപുരത്തിൽ നിന്ന് മോൻ സംസാരം ക്ലിയർ ആവാൻ ദുആ ചെയ്യണം. സ്ഥലം മൊത്തത്തിൽ വിൽക്കാനുണ്ട്, റബ്ബെ തടസ്സങ്ങളൊക്കെ മാറ്റിയിട്ട് നീ വിൽക്കാൻ തൗഫീക്ക് കൊടുക്കണേ അല്ലാഹ്. നല്ല രൂപത്തിൽ സംസാരിക്കണം അല്ലാഹ്. സംസാരം ക്ലിയർ ആക്കണേ റഹ്മാനെ. വിഷമങ്ങളൊക്കെ മാറ്റണേ റഹ്മാനെ. റാഹത്ത് കൊടുക്കണേ റഹ്മാനെ. സന്തോഷം കൊടുക്കണേ റഹ്മാനെ. മോള് എട്ടാം ക്ലാസ്സിലെ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മോനുണ്ട് അല്ലാഹു, നല്ല മക്കളാക്കട്ടെ. ഉസ്മാൻക്ക് കടങ്ങളൊക്കെ വീടണം, ജോലിയിലൊക്കെ റാഹത്ത് വേണം, സന്തോഷം കൊടുക്കട്ടെ. ഫിറോസ് ബാബു, പ്രയാസങ്ങളൊക്കെ മാറണം, മോളെ കല്യാണൊക്കെ റാഹത്തായി ശരിയായി സന്തോഷത്തിൽ കഴിയണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. കുടുംബത്തിൽ സന്തോഷം വേണം, മക്കളെ പഠനൊക്കെ റാഹത്തിലാവണം. അല്ലാഹുവേ നീ ഖൈറിലാക്കണേ റഹ്മാനെ. ഒരുപാട് മുഅ്മിനീങ്ങൾ ദ്വാരിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഗർഭാശയത്തിലെ മുഴ മാറാന്, മനസ്സിലെ വിഷമം മാറാന് അറിയിക്കോട്. അള്ളാഹുവേ നീ പരിപൂർണമായിട്ട് മാറ്റണേ അല്ലാ, നീ പരിപൂർണമായിട്ട് സുഖപ്പെടുത്തണേ അല്ലാ. നമ്മുടെ മജ്‌ലിസിലേക്ക് ചീരണി തന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. എല്ലാവർക്കും അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, എല്ലാവർക്കും അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. ചീരണി അല്ലാഹു വലിയ ബർക്കത്തും വലിയ ശിഫയും അല്ലാഹു പ്രദാനം ചൊരിയട്ടെ, റാഹത്ത് നൽകട്ടെ. മജ്‌ലിസിലേക്ക് ചീരണികൾ സംഭാവന തരുന്ന ഒരുപാട് കുടുംബങ്ങൾ, എല്ലാവർക്കും ബർക്കത്ത് കൊടുക്കണേ അല്ലാഹ്, എല്ലാവർക്കും റഹ്മത്ത് കൊടുക്കണേ അല്ലാഹ്. സന്തോഷ വാർത്ത, ഏട്ടത്തിയുടെ ഒന്നര വർഷമായി വീട്ടിൽ വന്നില്ലായിരുന്നു, ഇപ്പോ വന്നു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. അല്ലാഹു പിണക്കങ്ങളൊക്കെ മാറ്റി സന്തോഷം കൊടുക്കട്ടെ. മഞ്ചേരി ചാലിക്കലിൽ നിന്ന് ദുആ ചെയ്യണം, വീട് ശരിയാവാൻ ദ്വാരിക്കണം. 10,000 രൂപ തന്ന് വെള്ളപ്പാണ്ടിന്റെ അസുഖം ഉണ്ട്, തൈറോയിഡിന്റെ അസുഖമുണ്ട്. മൂത്ത മകൾക്ക് മാസത്തിൽ പീരിയഡ് ആവുന്ന സമയത്തിൽ കഠിനമായ വേദനയാണ്. മാറണം, അസുഖങ്ങൾ മാറണം. ബാബ ഹാജി ദ്വാരിക്കണം. കുട്ടിയെ ഐസിയുയിൽ നിന്നും മാറ്റി കുട്ടിക്ക് പാല് കുടിക്കാനുള്ള അത് ആവാൻ വേണ്ടി ദുആ ചെയ്യണം. മജ്‌ലിസിലേക്ക് ചീരണിയേറ്റിട്ടുണ്ട് ബാബാജി. റബ്ബേനി റാഹത്താക്കുക അല്ലാഹ്. ബാബാജിക്കും കുടുംബത്തിനും ബറക്കത്ത് കൊടുക്കുക അല്ലാഹ്. കുടുംബം വിദേശത്തുള്ളവരുണ്ട്, റാഹത്ത് കൊടുക്ക റബ്ബേ. ഹോസ്പിറ്റൽ കിടക്കുന്ന കുഞ്ഞിനി റാഹത്ത് കൊടുക്കുക അല്ലാഹ്. അല്ലാഹുവേ ശിഫ കൊടുക്കറബ്ബേ. ചുങ്കത്തറ മറിയമ്മ ക്രിയേറ്റ് കൂടാണ്, നീര് കൂടുതലാണ്. നോർമലാക്കണേ റഹ്മാനെ. അയൽവാസിയുടെ ജ്യേഷ്ഠനെ ക്യാൻസർ ബാധിച്ച് വെല്ലൂരിലാണ് റബ്ബേ. നീ ശിഫയാക്കണേ അല്ലാ. അറിവിന്ദിലാവിന്റെ കുടുംബമാണ് പ്രത്യേകം ദുആ ചെയ്യണം. എന്റെ ഭർത്താവിന് നല്ല വിസ കിട്ടാതുമായിരിക്കണം. വിശക്ക് കൊടുത്തിട്ടുണ്ട്, ആ പേപ്പർ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. കടം വീടണം, മോളെ വിവാഹം ശരിയാവണം. അറിവിലാവിന്റെ കുടുംബമാണ് എക്കാവറമ്പിൽ. ഉമ്മാമാക്ക് തലവേദന ക്ഷീണമാണ്, മാറി കിട്ടാതുമായിരിക്കണം. ജ്യേഷ്ഠത്തിയുടെ തൈറോയിഡിന്റെ അസുഖം മാറണം. അല്ലാഹുവേ മജ്‌ലിസിലേക്ക് ദുആക്കാൻ ഏൽപ്പിച്ചവരൊക്കെ നിനക്കറിയാലോ, ബറക്കത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഇത് വായിക്കുന്നത്. ഒരുപാട് ആളുകൾ ദുആക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. കാസർഗോഡ് അറിവിലാവ് നോക്കുന്ന കുടുംബമാണ്. എന്റെ മകൻ പെട്ടെന്ന് പേടിയും നെഞ്ചിലുള്ളപ്പോൾ തള്ളരും വന്നതാണ്. ഡോക്ടറെ കാണിച്ച് കുറവില്ല, പേടി മൂലം അവൻ ഗൾഫിൽ പോകുന്നില്ല. നാട്ടിൽ പണിക്ക് പോവാം, പേടിയാണ്. നല്ല ജോലി കിട്ടാണ് സ്ഥാനമായിരിക്കണം. മൂക്കിലെ മാംസക്കട്ട തൊള്ളത് ഉള്ളത് മൂലം ശ്വാസതടസ്സമാറക്കത്ത് മാറ്റണേ അല്ലാ. ഭർത്താവിന് സുഖമില്ല, കാലുവേദനയാണ്, മുട്ടുവേദന, നടക്കാൻ പറ്റുന്നില്ല. 9 കൊല്ലമായി തറയിട്ട് വെച്ചിട്ട് കെട്ടാൻ മാർഗമില്ല. സ്ഥലം വിറ്റ് കെട്ടിയിട്ട് വേറെ നല്ല വേണ്ടി എടുക്കണം. സ്ഥാദുമായിരിക്കണം, പറക്കത്ത് കിട്ടാതുമായിരിക്കണം. സ്വഭാവ നന്നാവാതുമായിരിക്കണം. റാഗത്ത് കൊടുക്കാവുള്ള അറിവിന്ദിലാവുകളുമെന്ന കുടുംബമാണ് എനിക്ക്. നെഞ്ചുവേദന, കാലുവേദന സുഖമാവാതുമായിരിക്കണം. എന്റെ മകൻ 4 വയസ്സ്, വയറുവേദനയാണ്. വയസ്സിനകത്ത് വളർച്ചയില്ല, വാശി മാറണം. എന്റെ ഭർത്താവുകൾ
ഗൾഫിലെ ജോലിയുണ്ട്, കാറിന് ലൈസൻസ് കൊടുത്തിട്ടുണ്ട്, വേഗം കിട്ടാന് ശമ്പളം കിട്ടാന് ദുആ ചെയ്യണം. അൽഹംദുലില്ലാഹ്, ലൈസൻസ് കിട്ടാം ഇനിയാണ് നമ്മൾ ദുആ ചെയ്തിരുന്നു. ഇന്നലെ അവർക്ക് ലൈസൻസ് കിട്ടിയെന്ന സന്തോഷം അവരറിയിച്ചിട്ടുണ്ട്. കാസർഗോഡ് അറിവിനിലാവ് നോക്കുന്ന കുടുംബമാണ് മകൻ, ഗൾഫിലെ ജോലിയിലുണ്ട്, ഒരു കൊല്ലത്തെ വിസയിലാണുള്ളത്. വീണ്ടും പുതുക്കി വീണ്ടും ആ ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടി സാധ്യത ദുആ ചെയ്യണം. അവന്റെ സ്വഭാവം മോശമാണ്, സിഗരറ്റ് വലിയുണ്ട്, ആ പണിയിൽ അത് ബാധിക്കുന്നത് മാറി കിട്ടാൻ ദുആരിക്കണം. കൈവിറ ടെൻഷനൊക്കെ മാറിയിട്ട് രണ്ടു കൊല്ലമായി ഗുളിക വഹിക്കുന്നു. റബ്ബേ നീ ശിഫ കൊടുക്കണേ അല്ലാ. പള്ളിക്കര കാസർഗോഡ് അറിവിനിലാവ് നോക്കുന്ന കുടുംബമാണ്. സഹോദരന്റെ ചങ്കി തീരെ തിരിഞ്ഞിട്ട് തലയും കഴുത്തും വേദനയാണ്. മൂന്ന് മാസം കൊണ്ട് സൂചി വെക്കുന്നുണ്ട്, രണ്ടാമത്തെ സൂചി വെച്ചതിന് ശേഷം വേദനയാണ്. സുഖമാക്കി കൊടുക്കണേ അല്ലാ. ഫുള്ളും അലർജിയും ചൊറിയും മാറി കിട്ടണം. ഉമ്മാന്റെ കാൽ വേദന ഷുഗർ പ്രഷർ ഒക്കെ മാറണം. അറിവിനിലാവ് നോക്കുന്ന ഉമ്മയാണ് റബ്ബേ. ആ ഉമ്മക്ക് ദീർഘായുസ് കൊടുക്കുക അല്ലാ. കുന്നത്തുള്ള ഞങ്ങളെ ഉമ്മയെ പോലെ അറിവിനിലാവ് കാണുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ബാപ്പമാരുണ്ട് റബ്ബേ. അവർക്ക് ദീർഘായുസ് കൊടുക്കുക അല്ലാ. അറിവിനിലാവ് നോക്കുന്ന കുടുംബക്കാലിന് നീരും മൂത്രത്തിൽ പഴുപ്പും മുട്ടുവേദനയാണ് മാറ്റിക്കൊടുക്കുക അല്ലാ. മകൻ 28 വയസ്സായി, ചേവേരയിൽ ചോരയില് കല്യമായി. സഹോദരനെ സഹോദരിയെ ഗുരുവാനാക്കി നടിക്കുന്ന റബ്ബേ, പെരയിലൊക്കെ നല്ല സന്തോഷത്തിൽ റാഹത്തിലാക്കണേയല്ല, നല്ല മോനാക്കണേയല്ല. ജോലി എടുക്കുന്നില്ല, കല്യാണം കഴിക്കാൻ പറയുന്ന സ്വഭാവം നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. സൈനബാലി പറമ്പ് പേരക്കുട്ടിയുടെ അസുഖം മാറ്റി കൊടുക്കാവുന്ന 1000 രൂപ ഇട്ടിട്ടുണ്ട്, അക്കൗണ്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. ദ്വാരക്കണക്കുന്നുംപുറം ഭർത്താവ് എന്റെ അടുത്ത് ദേഷ്യമാണ്. പെട്ടെന്ന് അടിക്കുന്ന നിസ്കാരമൊന്നുമില്ല റബ്ബേ. സ്വഭാവം നന്നാക്കണേയല്ല. പള്ളിക്കൽ ബസാറ് ഷുഗർ മാറണ ഡോക്ടറെ. ഉമ്മക്ക് കുറച്ച് ടെസ്റ്റിന് തന്നിട്ടുണ്ട്, ടെസ്റ്റിൽ ഒരു കുഴപ്പം കൊടുക്കില്ല. വീട് പണി തുടങ്ങി പൂർത്തിയാക്കണേയല്ല. മകളെ വിവാഹം ഇന്നലെയായിരുന്നു, വിവാഹത്തിന് കിട്ടിയ കുറച്ച് പൈസയുടെ കവർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് തിരിച്ചു കൊടുക്കണേ റഹ്മാനെ. നഷ്ടപ്പെട്ടൊരു മൊബൈല് നഷ്ടപ്പെട്ടിട്ടുണ്ട് റബ്ബേ, അത് തിരിച്ചു കൊടുക്കണേ റഹ്മാനെ. ആർക്കാരാണോ അത് എടുത്തത് അവരെ മനസ്സിലേക്ക് തിരിച്ചു കൊടുക്കാനുള്ള മനസ്സിനെയും കൊടുക്കണേ റഹ്മാനെ. മക്കളുടെ വിവാഹം ഇന്നലെ ആയിരുന്നു, ഇൻഷാല്ലാ കോട്ടക്കിൽ നിന്ന് ആങ്ങളയുടെ കുട്ടിയെ നാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. കിഡ്നിക്ക് ടെസ്റ്റ് ഉണ്ട്, ഒന്നുമില്ലാതെ റാഹത്താക്കണേ റഹ്മാനെ. മുല്ലശ്ശേരി പാടൂരിൽ നിന്ന് മജീദ് കെ വി ഉസ്താദ് ദ്വാരക്കണം. ഉസ്താദ് അന്ന് പറഞ്ഞിരുന്നല്ലോ പാവങ്ങൾക്ക് ഡ്രസ് വേണമെന്ന്. 10 ജോഡി ഡ്രസ് എന്റെ വക കൈ എന്റെ കൈവശമുണ്ട്. അൽഹംദുലില്ലാഹ്, അഡ്മിൻമാരേറ്റ് ബന്ധപ്പെടുക. അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് തരട്ടെ, അള്ളാഹു നിങ്ങൾക്ക് റഹ്മത്ത് തരട്ടെ. ജസീല കാവന്നൂർ 6 വർഷമായി മക്കളില്ല, കല്യാണം കഴിഞ്ഞ സാലിഹായ മക്കളെ കൊടുക്കാത്ത. എരുമപ്പെട്ടിയിൽ നിന്ന് മോള് 8 മാസം ഗർഭിണിയാണ്, സുഖ പ്രസവം കൊടുക്കണേ റഹ്മാനെ. സ്വാലിഹായ മക്കളെ കൊടുക്കാത്ത. ഞങ്ങളുടെ പറമ്പ് വിറ്റു പോകുന്നില്ല, അത് എത്രയും പെട്ടെന്ന് വിറ്റു പോകണം. റബ്ബ് തൗഫീഖ് നൽകട്ടെ. പോക്കൂര് ആലിക്കുട്ടിക്ക് ആളി എന്റെ ഭാര്യയുടെ അനുജത്തിയാണ് റബ്ബേനി. ആലിക്കുട്ടിക്കാകം കുടുംബത്തിന് റഹ്മത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. പെരിന്തൽമണ്ണ കുടുംബത്തിൽ നിന്ന് പ്രശ്നം ബുദ്ധിമുട്ടാണ്, നല്ല നിലയിൽ യോജിച്ചു പോകണം. ദ്വാരക്കണം ഭർത്താവിന്റെ വീട്ടുകാരുടെ മനസ്സ് നന്നാവണം. ഞങ്ങളോട് നല്ല നിലയിൽ യോജിച്ചു പോകണം. ഉപ്പന്റെ ക്ഷീണം മാറണം, തടസ്സങ്ങൾ നീങ്ങണം. ഉപ്പന്റെ ജോലിയിൽ ബർക്കത്തുണ്ടാണ്. ദ്വാരക്കണം വീട്ടിലുള്ള എല്ലാവരുടെ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കുക. എന്റെ മോന്റെ ഇക്കാമ യൂസഫ് മോഹമെന്ന ഇക്കാമ കഫീല് പുതുക്കി കൊടുക്കുന്നില്ല. 1,50,000 രൂപ വാങ്ങി വെച്ചിട്ടുണ്ട്. അല്ലാഹു പൈസ വേണമെന്നാണ് പറയുന്നതിനെ പുതുക്കണേ അല്ലാ. മോനക്ക് കാലിന്റെ മുട്ടിന്റെ താഴെ ചൊറിയാണ്, ജോലി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ദ്വാരക്കണം ഇക്കാമ ശരിയായില്ലെങ്കിൽ നാട്ടിൽ വരാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. അല്ലാഹുവേ അവരെ കുടുംബ ജീവിതത്തിലൊക്കെ സമാധാനം കൊടുക്കണം. മോന്റെ കേസിനെ ഒഴിവാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ അവരുടെ കുടുംബത്തിൽ സമാധാനം കൊടുക്കുക. അറിവിനിലാവിന്റെ കുടുംബമാണ്. മകൻ 62 ദിവസമായി പിന്നെ പുറതി കേടും കരച്ചിലാണ് ഉസ്താദിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ഉസ്താദ് വാച്ചിലും എന്റെ ഉമ്മാക്ക് കാൽമുട്ടിന്റെ വേദനയാണ്. വെള്ളം തേച്ചിട്ട് കുറവുണ്ട്, പൂർണ്ണമായി
ഇല്ലാതായി മാറാതുവാചേണം. അമ്മാക്ക് കടമുണ്ട് ആധാരം പണയത്തിലാണ്. റബ്ബേനെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. കാളിക്കാവ് റംലത്ത് ശ്വാസകോശം ചുരുങ്ങുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ചികിത്സയാണ്. ജോലി ചെയ്യാകയൊന്നില്ല. റബ്ബേനെ ശിഫയാക്കണേ റഹ്മാനെ. എല്ലാ ചെയ്താൽ ഭയങ്കര ചുമയാണ്. ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. ഓപ്പറേഷൻ വേണമെങ്കിൽ ലക്ഷങ്ങൾ വേണം. റബ്ബേനെ ഓപ്പറേഷൻ ഇല്ലാതെ സുഖാക്കണേ റഹ്മാനെ. എന്റെ പേര് കുഞ്ഞു മുഹമ്മദ് അടക്ക കച്ചവടത്തിൽ നഷ്ടം വന്ന ഒരുപാട് കടത്തിലാണ്. കടങ്ങൾ വീട്ടണേ റഹ്മാനെ. കൂട്ടുകാരൻ കള്ളക്കണക്കുണ്ടാക്കി കേസ് കൊടുത്തതാണ്. കേസിൽ നീ വിജയിപ്പിക്കണേ റഹ്മാനെ. കച്ചവടത്തിൽ ബറക്കത്ത് കൊടുക്കയാള മക്കളെ കല്യാണങ്ങളൊക്കെ റാഹത്താക്കുക. സിഹർ ബാധിച്ചൊന്നും ശരിയാവുന്നില്ല. സിഹറൊക്കെ ബാത്തിലാക്കണേ റഹ്മാനെ. ശ്വാസൊക്കെ മാറ്റണേ റഹ്മാനെ. ഭാര്യക്ക് 10 വർഷമായി ഓണവീക്കമാണ്. മാറ്റണേ അല്ലാ. ഓപ്പറേഷൻ കൂടാതെ മാറ്റണേ റഹ്മാനെ. ചെറിയ മക്കൾക്ക് അലർജി ചൊറിയൊക്കെ മാറ്റണ റഹ്മാനെ. എല്ലാ വിഷമങ്ങളും മാറ്റണ റഹ്മാനെ. അസുഖങ്ങളൊക്കെ മാറ്റണ റഹ്മാനെ. ഭാര്യയുടെ ഉമ്മയുടെ സുഖം പ്രഷറും പ്രയാസമൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടാക്കുക. കോൽമുട്ട് വേദനയൊക്കെ റബ്ബേനെ മാറ്റിക്കൊടുക്കാറുള്ള. അവര് സഹോദരിക്ക് 22 വർഷമായി കല്യാണം കഴിഞ്ഞ് കുട്ടികളില്ല. നല്ല കുട്ടികളെ കൊടുക്കാറുള്ള. അനിയം വിദേശത്താണ്. ജോലിയിൽ ബറക്കത്ത് കൊടുക്കാറുള്ള. ഇളയച്ചിക്ക് വെരിക്കോസിന്റെ അസുഖമുണ്ട്. റബ്ബേനെ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ജോലിയില് ബറക്കത്ത് കൊടുക്കാറുള്ള. ഹോർമോണിന്റെ കുറവുണ്ട്. മുടിപിരികം രോമങ്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ട് 3 കൊല്ലമായി മകൾക്ക് 9 വയസ്സായി അള്ളാഹു മാറ്റട്ടെ. മോൻ 8 മാസം ആട്ടിന്റെ ഞരമ്പ് വളവുണ്ട്. പ്രയാസത്തിലാണ്. അള്ളാഹു സുഖമാക്കി കൊടുക്കട്ടെ. കല്യാണം ശരിയാവാതുവാരിക്കണം. അള്ളാഹുവേ നീ ശരിയാക്കി കൊടുക്കണേ റഹ്മാനെ. എന്റെ മോളെ കൈ ചെയ്ത് പോയിട്ട് 3 വർഷമായി തിരിച്ചു കൊടുക്കണേ അല്ലാ. സാധ ഒരു സന്തോഷവാദന്റെ വാപ്പക്ക് അന്ന് റേഡിയേഷൻ പോയിട്ട് ചെയ്യാൻ പറ്റിയില്ല. ഒരു വട്ടം കൂടി ബയോപ്സി പറഞ്ഞ് കിട്ടി. അതിൽ അവർക്കൊന്നും കാണാൻ പറ്റുന്നില്ല. അവരുടെ കാരണം നമ്മുടെ പ്രാർത്ഥനയുടെ ഫലം മജ്ലിസിൽ വെക്കുന്ന വെള്ളത്തിന്റെ പുണ്യം സാദിന്റെ ആ പ്രാർത്ഥനയുടെ ഫലം തന്നെയെന്ന് 100% ഞങ്ങൾ ഉറപ്പാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു എല്ലാ കാര്യങ്ങളും റാഹത്താക്കട്ടെ. ഒരു ബാക്കവി ഉസ്താദിന്റെ വീട്ടിൽ നിന്നാണ് റമദാന് മുമ്പ് ദർസ് കൂട്ടിയതാണ്. അതൊക്കെ തുറന്ന് റാഹത്താക്കുക. അള്ളാഹുടെ മോളെ ഒരാഴ്ച മുമ്പേ പ്രസവിച്ചു. കുട്ടി മരിച്ചിരുന്നു. ഓപ്പറേഷനാണ്. സങ്കടം കൂടാതെ ഇപ്പൊ അവൾക്ക് വിട്ടുമാറാത്ത തലവേദന. അല്ലാനീ മാറ്റണേ. അല്ലാ ഗുളി കൊടുത്ത് മാറ്റമില്ല. റബ്ബേനീ സുഖം കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് കുടുംബങ്ങൾ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ എല്ലാവർക്കും വേണ്ടി നമ്മൾ ദ്വാരക്കാണ്. ഞാനും എന്റെ കുടുംബം വളരെ വിഷമത്തിലാണ്. കടമുണ്ട്. വീട് കച്ചവടമില്ല. അല്ലാ കെട്ടിക്കാൻ പ്രായമുള്ള മക്കളുണ്ട്. പ്രാർത്ഥിക്കണം. സുഹറ അർഷാദ് സംഘാട് വല്ലാത്ത നെഞ്ചുവേദനയാണ്. അത് മണ്ണും കുഴിയിൽ ഒരു ഹോട്ടലിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കച്ചവടത്തിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്റെ 2 പെൺമക്കൾ കുട്ടികളില്ല. അള്ളാഹു നല്ല മക്കളെ കൊടുക്കട്ടെ. റാഹത്ത് കൊടുക്കട്ടെ. ഇനി നമുക്ക് ദുആ ചെയ്യാം. ഒരുപാട് കുടുംബങ്ങൾ ദുആക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് ആക്കിബ് ഉസ്താദിന്റെ അടുത്ത് വന്നിരുന്നു. ജോലി ശരിയാവാൻ വേണ്ടിയിട്ട് മടുവൂർ പോയി സിയാറത്ത് ചെയ്തു എനിക്ക് ജോലി കിട്ടി. അൽഹംദുലില്ലാഹ്. ഉസ്താദെ ശമ്പളം കമ്മിയാണ്. ശമ്പളം കൂടാൻ ദ്വാരക്കണം. അല്ലാഹു റാഹത്തിലാക്കട്ടെ. കാരാവറമ്പ് സിദ്ദീഖ് കാക്കാന്റെയും അക്ബറിന്റെയും അയൽവാസി സുഹൃത്തുമായി യൂസുഫ് എന്നാളുടെ ഉമ്മ പെട്ടെന്ന് വേദന വന്ന ഐസിയിലാണ്. അല്ലാഹു റാഹത്ത് കൊടുക്കട്ടെ. ഇൻഷാല്ലാഹ് ഇനി നമുക്ക് ദ്വാരക്കണം. ഒരുപാട് ആളുകളെ ഉസ്താദെ ഉമ്മാക്ക് പൂർണ്ണമായി ശിഫിയാവാൻ ദുആ ചെയ്യണം. കൊറോണ നെഗറ്റീവ് ആവാനും ഓക്സിജൻ ഇല്ലാതെ ശ്വാസം നമ്മളെ മജ്ലിസിൽ നേരിട്ട് വന്ന് പങ്കെടുത്തവരുണ്ട്. മജ്ലിസിൽ ലൈവായി കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ഇൻഷാല്ലാഹ് ഇനി നമ്മൾ ദുആ ചെയ്യാം. ഒരുപാട് കുടുംബങ്ങളെ ദുആക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. നാദാവരെ നാദാ മരിച്ചുപോയ ഭർത്താവിന് വേണ്ടി ദുആക്കണം. ഇൻഷാല്ലാഹ് കമന്റിൽ പോസ്റ്റർ ഉണ്ടാക്കി നല്ല വ്യൂസ് ഉണ്ടാവും.
കക്കാടുന്നൊരു സ്ത്രീ ഉപ്പയുടെ കഴുത്തിന് വേദന കുഴച്ചിലാണ്. സംസാരത്തിന് ബുദ്ധിമുട്ട് സുഖമാവാൻ ദ്വാരിക്കണം. മനസ്സിലെ പ്രയാസങ്ങൾ മാറണം. സംഭാവന എന്നിട്ടുണ്ട്. കക്കാടുന്നൊരു സഹോദരി സ്ത്രീ മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദ്വാരിക്കണം. അള്ളാഹു കബറ് സ്വർഗാക്കട്ടെ. പുൽപ്പറമ്പിൽ നിന്ന് മകളുടെ കല്യാണം ശരിയാവാൻ വേണ്ടി ദ്വാചനം. അള്ളാഹുവേ അവർക്കിടെ കല്യാണം നീ ശരിയാക്കി കൊടുക്കണേ. അള്ളാഹ് ഉപ്പയുടെ കഴുത്തിന്റെ വേദന കുഴച്ചിലൊക്കെ നീ മാറ്റി സംസാരത്തിലെ പ്രയാസങ്ങളൊക്കെ മാറ്റി കൊടുക്കണേ. അള്ളാഹ് ഒരു സഹോദരിയോട് വന്നിരുന്നു ശരിക്കും സംസാരിക്കാൻ കഴിയാതെ ചെറിയ നരമ്പിന്റെ ഒരു അസുഖം വന്ന് ചെറിയൊരു വിഷമം പറഞ്ഞു. അള്ളാഹു ആ സഹോദര അസുഖം മാറ്റട്ടെ. അങ്ങനെ ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഒരു മൂന്ന് സ്വലാത്ത് കൂടി ചൊല്ലാം. ഇനി സമയം കുറെ വേഗം ദ്വാരക്ക ഒരു മൂന്ന് സ്വലാത്ത്. اللهم صل على محمد يا ربي صل عليه وسلم. അനിയത്തി നല്ല സ്വഭാവത്തോടെ പെരുമാറാൻ ദ്വാരിക്കണം. കല്യാണങ്ങൾ ശരിയാവാൻ ദ്വാരിക്കണം. കടങ്ങൾ വിടാൻ ദ്വാരിക്കണം. ആവശ്യമില്ലാത്ത ഷേഡി മാറാൻ ദ്വാരിക്കണം. അല്ലാ എത്ര കുടുംബങ്ങളാണ് ദ്വാരക്കാൻ കമന്റിലൂടെ ഇങ്ങനെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് മുമിനിയങ്ങൾ കമന്റിലൂടെ ദ്വാരവാസിയത്തെ ഇങ്ങനെ അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാഹു എല്ലാവർക്കും ബർക്കത്തെയ്യട്ടെ. എല്ലാവർക്കും റഹ്മത്തെയ്യട്ടെ. സന്തോഷം നൽകട്ടെ. യൂട്യൂബിലും ഒരുപാട് മുഅ്മിനീങ്ങൾ പ്രോഗ്രാം കേട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും അല്ലാഹു റഹ്മത്ത് നൽകട്ടെ. അല്ലാഹു നീ സന്തോഷം നൽകണേ. നാളെ ഹോസ്പിറ്റലിൽ പോവാണ്. ഒന്നും ഇല്ലാതിരിക്കാൻ നിങ്ങൾ മടുവർക്ക് ഫാത്യതി പോയിക്കോളി. ഒരു വിഷമം ഉണ്ടാവും. ഒരു പ്രയാസം ഉണ്ടാവും കേട്ടോ. അപ്പൊ കമന്റിൽ ദ്വാരക്കാൻ പറഞ്ഞവരും പറഞ്ഞവരും ഇവിടെ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചവരെ എല്ലാവർക്കും വേണ്ടി നമ്മൾ ദ്വാരക്കാട്ടോ. എല്ലാവർക്കും അള്ളാഹു ബർക്കത്തെ. എല്ലാവർക്കുള്ള സന്തോഷം നൽകട്ടെ. മജ്ലിസിൽ വെച്ച വെള്ളത്തിലൊക്കെ അല്ലാഹു ശിഫ തരട്ടെ. ഇന്നത്തെ പ്രഭാഷണത്തിന്റെ വിഷയം നാളെ ഉണ്ടാവും. അല്ലാഹുവേ ഞങ്ങളെ ദുആകളെ സ്വീകരിക്കണേ. റഹ്മാനെ നീ കബൂലാക്കണേ. റഹ്മാനെ ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കുവായാ റബ്ബേ നീ ഞങ്ങളെ ദുആകളെ സ്വീകരിക്കണേ. അല്ലാ മജ്ലിസിൽ പങ്കെടുത്ത എല്ലാവർക്കും നീ ദീർഘായുസ് കൊടുക്കണേ. അല്ലാ ആഫിയത്ത് കൊടുക്കണേ. അല്ലാ റാഹത്ത് കൊടുക്കണേ. റഹ്മാനെ അല്ലാഹുവേ നിങ്ങളുടെ ദോഷങ്ങളെല്ലാം നിങ്ങൾക്ക് പുറത്തു തരണേ. റഹ്മാനെ എന്തെല്ലാം അസുഖങ്ങൾ കൊണ്ട് വിഷമിക്കുന്നുണ്ടോ ആ അസുഖങ്ങളെല്ലാം നീ സുഖമാക്കണേ. റഹ്മാനെ അസുഖങ്ങളെല്ലാം സുഖപ്പെടുത്തണം. അല്ലാ രോഗങ്ങളെല്ലാം മാറ്റണേ. അല്ലാ ഞങ്ങളെ മാതാപിതാക്കളെ അസുഖം മാറ്റണേ. റഹ്മാനെ ഞങ്ങളുടെ ഭാര്യമാരെ അസുഖം മാറ്റണേ. റഹ്മാനെ ഭർത്താക്കന്മാരെ അസുഖം മാറ്റണേ. റഹ്മാനെ അല്ലാഹുവേ എല്ലാ വിഷമങ്ങളും നീ മാറ്റി തരണേ. അല്ലാ എല്ലാവരെ സങ്കടങ്ങളും നീ മാറ്റി തരണേ. അല്ലാ യാ റബ്ബ് യാ അല്ലാ യാ റഹ്മാൻ യാ അല്ലാ യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ റബ്ബേ ക്യാൻസർ ഉള്ളവരുടെ സുഖം കൊടുക്കണേ. റഹ്മാനെ വന്നവരുടെ സുഖം കൊടുക്കണേ. റഹ്മാനെ കെടിനി തകരാറിലായവരുടെ സുഖം കൊടുക്കണേ. റഹ്മാനെ ഡയാലിസ് ചെയ്യുന്നവര് ക്യാൻസറിന് കീമോ ചെയ്യുന്നവര് റേഡിയേഷൻ ചെയ്യുന്നവര് അല്ലാ മജ്ലിസിന്റെ വറക്കത്ത് കൊണ്ട് എല്ലാവർക്കും നീ ശിഫ കൊടുക്കണേ. അല്ലാ മജ്ലിസിന്റെ വെള്ളത്തിലൂടെ ശിഫ കൊടുക്കണേ. അല്ലാ മജ്ലിസിന്റെ വെള്ളത്തിലൂടെ നീ ശിവ കൊടുക്കണേ. അല്ലാ അല്ലാഹുവേ അലർജി മാറ്റണേ. റഹ്മാനെ ശരീരത്തിലുള്ള ചൊറിയും വട്ടച്ചൊറിയും സുഖപ്പെടുത്തണേ. റഹ്മാനെ അല്ലാ കിഡ്നി തകരാറിലായത് ഹാർട്ടിന്റെ ഓൾസ് വന്നത് കിഡ്നി മാറ്റിവെക്കാൻ പറഞ്ഞത് ഡയാലിസ് ചെയ്യുന്നവര് കിഡ്നി കല്ലുള്ളവര് റബ്ബേ എല്ലാ ക്രിയേറ്റിന്റെ അളവ് കൂടിയവർ എല്ലാവർക്കും മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ശിവ കൊടുക്കണേ. റഹ്മാനെ അല്ലാഹുവേ മൈഗ്രീന്റെ തലവേദനയൊക്കെ സുഖപ്പെടുത്തുക. കണ്ണുവേദന മൂക്കുവേദന തൊണ്ടവേദന ചെവിവേദന പേടിവേദന വയറുവേദന നെഞ്ചുവേദന കൈകാലുകൾ വേദന റബ്ബേ
ഉറക്കത്തിലെ ഊരവേദനയടക്കം കാൽ വേദനയടക്കം ഉള്ള നീ മാറ്റണേ റഹ്മാനെ. ഏത് ഭാഗത്താണോ ഈ മുഅ്മിനീങ്ങൾ കൈവക്കുന്നത് അല്ലാഹുവേ നീ മാറ്റണേ റഹ്മാനെ. എല്ലാവരും വേദനയുള്ള ഭാഗത്ത് കൈവെക്കുക, എല്ലാവരും വേദനയുള്ള ഭാഗത്ത് കൈവെക്കി. അല്ലാഹുവേ ഈ പ്രിയപ്പെട്ടവരെ വേദനയുള്ള ഭാഗത്ത് കൈവെക്കുകയാണ്. അപ്പേ നീ സുഖം കൊടുക്കണം അല്ലാഹ്, സുഖം കൊടുക്കണേ അല്ലാഹ്, ആ വേദനയെ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. പനിയും ജലദോഷം കഫക്കെട്ടൊക്കെ മാറ്റണേ റഹ്മാനെ. അലർജി സുഖപ്പെടുത്തണേ അല്ലാഹ്, ചൊറി മാറ്റണേ റഹ്മാനെ. വെള്ളപ്പാണ്ട് പുകക്കുരക്കടുള്ള അസുഖങ്ങളൊക്കെ നീ മാറ്റണേ റഹ്മാനെ. തൈറോയ്ഡ് മാറ്റണേ അല്ലാ, കാൽ വിളിച്ച മാറ്റണേ അല്ലാ, വായ്പൊണ്ണ സുഖപ്പെടുത്തണേ അല്ലാഹുവേ. നഖത്തിന്റെ കുഴിനഖം വന്നുകൊണ്ട് വിഷമിക്കുന്നവരെ വേദനയുള്ളവരെ എല്ലാവർക്കും ശിഫ കൊടുക്കണേ അല്ലാ. ശരീരത്തിന്റെ ഏത് ഭാഗങ്ങളിൽ അസുഖമുണ്ടോ അല്ലാ, അവരെയെല്ലാം നീ ശിഫ കൊടുക്കണേ. സഹോദരി വന്നിരുന്ന ശരീരത്തിലാകെ കറുത്ത പുള്ളിയാണ്, കല്യാണം ശരിയാവുന്നില്ല, ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് മടുത്തു പോയി. മജ്ലിസിലൂടെ ശിഫ കൊടുക്കണേ അല്ലാ, മജ്ലിസിലൂടെ ശിഫ കൊടുക്കണേ അല്ലാ. കണ്ണിന് കാഴ്ച കൊടുക്കറ കൂടെ, കേൾവി ശക്തി കൊടുക്കണേ അല്ലാ. സംസാരിക്കാത്തവരെ സംസാരിപ്പിക്കണേ റഹ്മാനെ, നടക്കാത്തവരെ നടത്തണേ അല്ലാ, നടക്കാത്തവരെ നടത്തണേ അല്ലാ, നടക്കാത്തവരെ നടത്തണേ അല്ലാ. എത്രയോ കുടുംബങ്ങൾ ദ്വാരക്ക വേണ്ടി ഏൽപ്പിക്കുന്നു. റബ്ബേ എല്ലാവരും വിഷമങ്ങളൊക്കെ ഈ മജ്ലിസിൽ പരിഹാരമാക്കണേ അല്ലാ. ദുആവസീത്ത് അറിയിച്ചവരെല്ലാവരും സങ്കടങ്ങളെ നീ മാറ്റണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ വന്ന് പങ്കെടുത്തവരുണ്ട്, ഇവിടെ ലൈവായി പ്രഭാഷണം കേൾക്കാവുന്ന പങ്കെടുത്ത് മജ്ലിസിൽ വന്ന് പങ്കെടുത്തവരെ അവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുക അല്ലാ. അവരെ രോഗങ്ങളും വിഷമങ്ങളൊക്കെ മാറ്റണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ലോകത്തിന്റെ നാനാഭാഗത്തിരുന്ന് കാണുന്ന സഹോദരിമാർ സഹോദരങ്ങളെ എല്ലാവർക്കും നീ റാഹത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ, ഖൈറ് കൊടുക്കണേ അല്ലാ. അല്ലാ കല്യാണം ശരിയാവാത്തവരെ കല്യാണം നീ ശരിയാക്കണേ റഹ്മാനെ. തടസ്സങ്ങളെല്ലാം മാറ്റണേ റഹ്മാനെ, പെട്ടെന്ന് ശരിയാക്കണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണം അല്ലാ, മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ കൊടുക്കണം അല്ലാ, ഈമാനുള്ള ആരോഗ്യമുള്ള മക്കളെ കൊടുക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കണേ റഹ്മാനെ. ഗർഭകാലത്തുണ്ടാകുന്ന വിഷമങ്ങളെല്ലാം മാറ്റണേ റഹ്മാനെ. അല്ലാ ഞങ്ങളെ മക്കളെ അസുഖങ്ങളൊക്കെ മാറ്റണേ റഹ്മാനെ. അല്ലാ പ്രായത്തിനനുസരിച്ച് തൂക്കം നൽകണേ റഹ്മാനെ. ചെറിയ മക്കൾക്കുണ്ടാകുന്ന അസുഖങ്ങളൊക്കെ നീ മാറ്റണേ റഹ്മാനെ. അല്ലാഹുവേ അപസ്മാനം സുഖപ്പെടുത്തണം അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ, സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം കൊടുക്കണേ അല്ലാ, വീട്ടിലേക്കുള്ള വഴി കൊടുക്കണം അല്ലാ, കിണറ്റിലെ വെള്ളം കൊടുക്കണേ അല്ലാ. കള്ളക്കേസിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. കള്ളക്കേസിൽ കൂടിയ നിരപരാധികൾക്ക് ജാമ്യം നൽകണേ റഹ്മാനെ. എത്രയോ കാശ് ഞങ്ങൾക്ക് കിട്ടാറുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് എത്തിച്ചു തരണേ അല്ലാ. ബിസിനസ് കുടുങ്ങി കടം വന്നവരെ, മക്കളെ കെട്ടിച്ച് വീട് വെച്ചതിന്റെ പേരിൽ കടം വന്നത് എല്ലാം നീ വീട്ടിൽ തരണേ റബ്ബേ. ഞങ്ങളെ മജ്ലിസ് കാണുന്ന പ്രവാസികളുടെ പേരെ ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ. അവരെ എല്ലാ കാര്യത്തിലും റാഹത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ പ്രവാസികൾക്ക് റഹ്മത്ത് നൽകണേ റഹ്മാനെ. വിഷമങ്ങളെല്ലാം നീ മാറ്റണേ റഹ്മാനെ. ജോലി ഇല്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ, അവിടെ കുടുങ്ങിക്കിടക്കുന്നവരെ നാട്ടിലെത്തിക്കണം അല്ലാ. ഇവിടെ നിന്ന് പ്രവാസി ലോകത്ത് പോകാൻ നിൽക്കുന്നവരുടെ ജോലിയൊക്കെ നീ റാഹത്താക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ വെച്ച വെള്ളത്തിൽ ശിഫതരണയല്ല, മരുന്നിന് ശിഫതരണയല്ല, ചീരണികൾ പറക്കത്ത് തരണയല്ല. മജ്ലിസ് കാണുന്ന എല്ലാവർക്കും ദീർഘായുസ് തരണേ റബ്ബേ.
അല്ലാഹുവേ മൂത്രക്കല്ലിനെ സുഖമാക്കണേ റഹ്മാനെ, സിഹർ ബാത്തിലാക്കണേ റഹ്മാനെ, സിഹർ ബാത്തിലാക്കണേ റഹ്മാനെ, സിഹർ ബാത്തിലാക്കണേ റഹ്മാനെ, കണ്ണേറ് ബാത്തിലാക്കണേ റഹ്മാനെ, നാപ്പോര് ബാത്തിലാക്കണേ റഹ്മാനെ, ജിന്നിൽ നിന്ന് പിശാചിൽ നിന്ന് കൈവശങ്ങളിൽ നിന്ന് ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ, കണ്ണേറ് ബാത്തിലാക്കണേ റഹ്മാൻ, മടവൂർ ശൈഖുനാന്റെ കാവലി തരണേ അല്ലാ, മടവൂർ പടവാന്റെ കാവലി തരണേ അല്ലാ, സാദേവരെ സന്തോഷ പാതന്റെ താന്താന്റെ താത്തന്റെ നാത്തൂന് അറിവിന്ദിലാവ് ഇന്നലെ വരെ കേട്ടിരുന്ന ഗർഭിണിയായിരുന്നു, അൽഹംദുലില്ലാഹ് ഇപ്പൊ പ്രസവിച്ചു, റബ്ബി എല്ലാവർക്കും റാഹത്ത് കൊടുക്കട്ടെ, തടി കുറയാൻ ദ്വാരക്കാൻ പറഞ്ഞവര്, തടി കൂടാൻ ദ്വാരക്കാൻ പറഞ്ഞവര് എല്ലാവർക്കും അവർക്ക് നീ റാഹത്ത് കൊടുക്കണേ റഹ്മാനെ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, പരീക്ഷകളിലൊക്കെ നല്ല വിജയം കൊടുക്കണേ റഹ്മാനെ, നല്ല ചടക്കമുള്ള ഈമാനുള്ള സുന്നി മക്കളാക്കണേ അല്ലാ, അല്ലാഹുവേ നിങ്ങളിൽ നിന്ന് മരിച്ചുപോയവർ പാവപ്പെട്ട എന്റെ ഉമ്മയടക്കം അറിവിനിലാവിന്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരുണ്ടേ, മഹല്ലി പ്രോഗ്രാം നടക്കുന്ന മഹല്ലിൽ നിന്ന് മരിച്ചവരെ അറിവിനിലാവ് കാണുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ അവരെയെല്ലാം മഹല്ലിൽ നിന്ന് മരിച്ചുപോയവരെ സ്വർഗം കൊടുക്കണേ അല്ലാ, ഞങ്ങളെ ഉസ്താദ്മാർക്ക് ദീർഘായുസ് കൊടുക്കുക അല്ലാ, മാതാപിതാക്കൾക്ക് ദീർഘായുസ് കൊടുക്കുക അല്ലാ, ഭാര്യയുടെ മാതാപിതാക്കൾ ഭർത്താവിന്റെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് കൊടുക്കുക അല്ലാ, അസുഖങ്ങളൊക്കെ മാറ്റണേ അല്ലാ, ഞങ്ങളെ ഭാര്യമാർക്ക് ദീർഘായുസ് കൊടുക്കുക അല്ലാ, ഞങ്ങളെ ഭാര്യമാർക്ക് പറക്കത്ത് കൊടുക്കണേ റബ്ബേ, അവരെ അസുഖങ്ങളൊക്കെ മാറ്റണേ റബ്ബേ, എല്ലാവിധ സന്തോഷം നൽകണേ അല്ലാ, മക്ക കാണാന മദീന കാണാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, അവസാനം ഞങ്ങൾ മരിക്കുമ്പോ സ്വർഗം കണ്ട് മരിക്കാ തൗഫീഖ് നൽകണേ അല്ലാ, ഉമ്മയുടെ പൊരുത്തം ഞങ്ങൾക്ക് തരണമല്ലാ, ഞങ്ങളെ വാപ്പയുടെ പൊരുത്തം ഞങ്ങൾക്ക് തരണേ അല്ലാ, ഞങ്ങളെ മാതാപിതാക്കളെ ഇഷ്ടം ഞങ്ങൾക്ക് തരണേ അല്ലാ, ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين സന്തോഷം നൽകട്ടെ, ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഒരുപാട് ആളുകളുണ്ട്, അള്ളാഹു എല്ലാവർക്കും ബർക്കത്തേറ്റ ശബ്ദം നിലനിൽക്കാൻ നിങ്ങൾ ദ്വാരക്കണം, ആഫിയത്തിന് വേണ്ടി ദ്വാരക്കണം, നമ്മുടെ മജ്ലിസ് അള്ളാഹു സ്വീകരിക്കട്ടെ, മജ്ലിസിലെ കാണുന്ന എല്ലാവർക്കും വേണ്ടി എല്ലാവരും എല്ലാ സമയത്തും ദ്വാരക്കണം, പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്, നിലാവിൽ വെച്ച വെള്ളത്തിൽ വലിയ ശിഫ തരട്ടെ, വലിയ മാറ്റം അള്ളാഹു കാണിച്ചു തരട്ടെ, അറിവ് നിലാവ് കാണുന്ന കുടുംബങ്ങൾ മറ്റുള്ളവരിലേക്ക് അറിയിച്ചു കൊടുക്കുന്നവർ എല്ലാവർക്കും ബർക്കത്തേറ്റ ഞങ്ങളെ എല്ലാവരും പാടി, മടവൂരിൽ വാഴുന്ന രാജരേ മെഹബൂബർ സിയം മഷ്ഹൂറേ കുതുബുൽ ആലമെന്ന താജരേ ശൈഖ് മടവൂ തിങ്കളെ ചൊല്ലോ ശൈഖനായ ശൈഖന ശൈഖനായ ശൈഖന ശൈഖന സീതി മടവോർവാലി മുത്തിലും മുത്തി
മുത്തായി ജനിച്ചവ മുത്ത ഹബീബിൽ ജനിച്ചവ മുത്ത റസൂലിലെ ചാരമിൽ മുത്തില്ലാലിഞ്ഞ മഹാനവ ശൈഖനായ ശൈഖന ശൈഖനായ ശൈഖന ശൈഖനായ ശൈഖന സയ്യിദി മണ്ടവോർവാലി കുത്തുബുല്ലമീ ശുഹറത്തെ നാട്ടി നിറഞ്ഞവ സൂര്യത്തെ ജസായി പാണവ സുൽത്താനുൽ മടവോർ മടവൂരിൽ വാഴുന്ന രാജേരേ മെഹബൂബർസിയ മശമോറേ കുത്തുബുല്ലാലമെന്ന താജരേ ശൈഖ് മടവോർ തിങ്കളേ മടവോറിൽ വാഴുന്ന രാജരേ മെഹബൂബർസിയ മശമോറേ അറിവിൻ നീലാവേരെ കാക്കണേ അറിവിൻ നീലാവേരെ നോക്കണേ മടമോറിൽ വാഴുന്ന ശേഖരെ സിയം വാലിയുള്ള ശേഖരെ അറിവിൻ നീലാവേരെ കാക്കണേ അറിവിൻ മേലാവേനെ നോക്കണേ മടവോറിൽ വാഴുന്ന രാജരേ മടവോറിൽ വാഴുന്ന ശേഖരേ അറിവിൻ മേലാവേനെ കാക്കണേ അറിവിൻ മേലാവേനെ നോക്കണേ അറിവിൻ ീനെ കാക്കണേ അറിവി അറിവീനാവീനെ നോക്കണേ അല്ലാ ശൈഖനായ ശൈഖന ശൈഖനായ ശൈഖന ശൈഖനായ ശൈഖന സയ്യിദി മടവോർവാലി അറിവിൻ നീലാവേനെ നോക്കണേ അറിവിൻ നീലാവേനെ കാക്കണേ ശിഖ അറിവിൻ നീലാവേനെ നോക്കണേ അറിവിൻ നീലാവേനെ കാക്കണേ എല്ലാരും ദുആ ചെയ്യണം ചെയ്യണം എല്ലാരും ദുആ ചെയ്യണം നാളെ ഇതിന്റെ ബാക്കി ഭാഗം ഇൻഷാല്ലാ നമുക്ക് ചർച്ച ചെയ്യാം ചെയ്യാം എല്ലാവരോടും ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും കമന്റിൽ ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിക്കുന്നുണ്ട് ജന്മോളെ ഇൻഷാല്ലാ നിങ്ങൾക്ക് കാണിച്ചു തരും നിങ്ങൾ വിഷമിക്കേണ്ട ഇൻഷാല്ലാ കാണിച്ചു തരും അല്ലാഹു നമ്മുടെ മജ്ലിസ് അനുഗ്രഹിക്കട്ടെ മജ്ലിസിൽ ലൈവിൽ കണ്ട എല്ലാവർക്കും അല്ലാഹു സന്തോഷം നൽകട്ടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു